Let's nurture the nature so that we can have a better future. A very warm good morning to one and all. Today, we all gathered over here to celebrate World Environment Day. World Environment Day is celebrated worldwide on 5th June every year. It's a day on which we spread awareness about the environment and need to conserve it. Moreover, it's essential to advocate for a greener environment and conservation of nature. This day acknowledges us with the chance to broaden our vision, our opinion, and our responsibilities towards preserving and enhancing environment. Before moving to the session, let's have a silent prayer. Thank you. The father of our nation, Mahatma Gandhi, once remarked that nature has provided enough for our needs, not for our greed. Those words were aimed at selfish, greedy human actions. For years now, we have been cutting trees and destroying our mother nature. Nothing would quite be enough yet. So we can dedicate a poem to trees, which are the vital part of our nature, for all its sacrifices. Let's begin this special day with a unique dance form of Sugata Kumari's poem, Marathina Stuti, by Charu J. Krishna, a student member. Sudha Varsha Dharayuri Nirappichum
അമ്മയെ കാത്തരുളും ആ തൃപ്പദങ്ങൾ പൊട്ടു വീണ്ടും കണ്ണിൽ വച്ചോ കണ്ണു നീരോടിതാ തോഴും വീൺ വെട്ടി വെട്ടി വിറ്റൊടുക്കി കറുത്ത മഞ്ഞലോഹത്തിൻ കുട്ടുകളാക്കിലും കൃപ ധാര ചെയ്യോ കാറ്റിനെ സൂര്യനെ വർഷ മാരിയെ ചൊൽപ്പടിക്കാക്കി കാത്തു നിൽക്കും നിനക്കായിട്ടിതാ തോഴും നീ അടിവേര തൊട്ടു മുടിയില വരെ നന്ദി കെട്ടോരടിയങ്ങൾ കവിടുന്നു തന്നു പോറ്റുമ്പോൾ പകരം നൽകുവതിൻ്റെ മഴവും തീയുമല്ലാതെ അവിടുന്നു സമസ്തവും പൊറുക്കുമല്ലോ എങ്കിലും ആ പൊറുക്കുമോ പ്രകൃത്യം അഗ്നി പാറും കങ്കളാലങ്ങളെ നോക്കും എങ്കിലും ആ പൊറുക്കുമോ പ്രകൃത്യം അഗ്നി പാറും കണ്ണുകളാലങ്ങളെ നോക്കും നോട്ടമെന്നാകൂ. It was a mind-blowing performance. Now, I would like to invite Dr. Neji M. Etchari, Department of Civil Engineering, MESTEM, to deliver the welcome address. Over to you, ma'am. So, thank you, Hanan. A very good morning to all. I am Dr. Neji, HOD of Civil Engineering, MES Institute of Technology and Management. The duty assigned to me is to welcome all of you to this World Environment Day celebration 2021. This celebration is conducted by the Department of Civil Engineering of our college in association with IEI Kollam Center. So we have already witnessed a very charming dance by our Charu, Jay Krishna, our student. And since, first of all, I am using this opportunity to say the sincere thanks and best wishes to our dear student. World Environment Day is celebrated every year throughout the world on 5th June with a view to highlight the importance of our environment and its protection. Nowadays, protection of the environment really confined to these type of celebrations followed by government distribution of saplings, speeches, seminars, focusing the importance of our environment in sustainable habitat. But we should realize that importance should be given to the activities which will really help the proper maintenance of our surroundings so as to suit a comfortable living. I am going to my duty of welcoming to you all. This function is presided over by our beloved principal, Dr. J. Nasser. Is giving guidance and full support to all our activities. On behalf of the department, I welcome you, sir, to this function. Sri Rajan Sir, Honorable Secretary, IEI Kollam, has kindly given consent to deliver the inaugural address. As all of us know, he is a very helping and dynamic person involving in all activities of IEI. On behalf of the Department of Civil Engineering, I extend you, sir, a very warm welcome. Srimati Nanma Girish is to deliver a felicitation address, and we are eagerly waiting for her talk on restoration and regeneration. Hearty welcome to you, ma'am, to this function. Then, hearty welcome to our Professor Anis Begum, who is the inspiration behind all these programs.
I am also welcoming the student member Suhana Nawaz, then the student coordinator Rajmi S, then all faculty members, technical staff, students, and former students to this function. And also, I am welcoming all other invitees to this function. Thank you all. Thank you, Naji ma'am. Now, I cordially invite our respected principal, Dr. G. Nasser, to deliver the message letters. On team, sir. Unmute. Sir, you are muted. Could you please unmute your mic? Okay. Thank you, Hanan. A warm good morning to one and all. I am extremely delighted to participate in the webinar organized by Department of Civil Engineering, Institute of Engineers, Student Chapter of MES Institute of Technology and Management in association with MTRAC on this World Environment Day. I greet today's chief guests, Engineer Dharma Girish, Engineer Rajan K, and all others present here to this webinar. I also congratulate the staff coordinator, Anish Begum, HOD Dr. Naji, and students Ajmi, Shahana, and Hanan for organizing this webinar. World Environment Day is the day on which we spread awareness about the environment and need to conserve it, and also encourage actions to protect nature. The year 2021, this year the theme is Reimagine, Recreate, Restore. And the global host is Pakistan to highlight. I'm not extending my talk because all are eagerly waiting for a talk on the particular subject. Okay. The central attraction of the webinar is actually the technical talk on restoration and rejuvenation by Dharma Girish. I wish you all the best. Thank you, sir. I am sure that all of us will be benefited after listening this section. Dear all, please cooperate to implement all precautions to protect our safety and of course the others. Stay safe. Thank you all. Have a nice day. Thank you, Nasser, sir. Thank you. Now I cordially invite Engineer Rajan K, the Honorary Secretary, IEI Kollam, for the inaugural address. He started his career as an electrical inspector and also accomplished practical engineering trainer with experience in handling diverse training sessions for the professionals and engineering students. Also, he has gained multi-phased industrial experience in India and abroad. With immense pleasure, I invite you, sir. Thank you, Hanan. Bahumanappetta Principal, Dr. J. Nasser, Dr. Naji, Engineer Nanma, Suhana Nawaz, Ajmi S, and Priyapetta participants, students and engineers. So such a nice gathering for the day. Ellavarkkum oru nanma niranja haridahamaya suprabhatham aashamsichukonde njan ente vaakkalilekku kadannu varunnu. Innathe വിഷയത്തെ പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ ഉതകുന്ന ഒരു വ്യക്തിത്വത്തെയാണ്
MES College of Engineering and Management തിരഞ്ഞെടുത്ത് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ദിനം പരിസ്ഥിതി ദിനം ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ എല്ലാ വർഷവും വളരെ പ്രാധാന്യം നൽകി ആഘോഷിച്ചു വരുന്ന ഒരെണ്ണമാണ്. കഴിഞ്ഞ ഏകദേശം 25 വർഷമായി ഈ രംഗത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ വളരെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അഫോറസ്റ്റേഷന്റെ ഭാഗമായി എഞ്ചിനീയേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് നടപടികൾ നടത്തി വരുന്നുണ്ട്. സോ ആസ് എ പ്രൊഫഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പ്രൊഫഷണൽ ബോഡി, വി ആർ വെരി മച്ച് കൺസേൺഡ് അബൌട്ട് ദ എൻവയറോൺമെന്റ്, ഇറ്റ്സ് അപ്കീപ്, സസ്റ്റൈനബിലിറ്റി, എവറിതിങ്. Today we have got such a day with such an importance that we have to get it back. What we have spoiled or we lost, that has to be brought back. Otherwise, our generation cannot sustain, cannot go ahead. So, ഈ സാഹചര്യത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഇതിനെപ്പറ്റി പ്രോഗ്രാം ചെയ്തിരുന്നു. മിക്ക കോളേജുകളിലെയും ഞങ്ങൾ ബന്ധപ്പെട്ടു. നിങ്ങൾക്ക് ഇത് നടത്താൻ ആഭിമുഖ്യമുണ്ടോ, താല്പര്യമുണ്ടോ എന്ന്. അങ്ങനെ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും MES കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മുന്നോട്ട് വരികയും അനീസ് സലാഹുദ്ദീൻ മാം വളരെ മുന്നേ തന്നെ ഇത് ഞങ്ങൾക്ക് നടത്തണം എന്നൊരു ഒരു പർട്ടിക്കുലർ താല്പര്യത്തോടു കൂടി തന്നെ വരികയും അപ്പൊ ആരാണ് അതിനുള്ള സംസാരിക്കാൻ പറ്റിയ ആരെയാണ് കൊണ്ടുവരാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആളുണ്ട് എന്ന് മാത്രമേ അന്നേരം പറഞ്ഞുള്ളൂ. പിന്നെയാണ് പറയുന്നത് അതൊരു രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു, ഇത്ര നല്ലൊരു സ്പീക്കറെ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. എനിവേ വളരെ നന്ദി. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് നിങ്ങളെ ഈ ഓരോ സ്റ്റുഡൻസിനെയും ഞങ്ങളുടെ ഈ ഈ സംഘടനയുടെ അംഗമാകാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സംഘടനയിൽ അംഗമാകുന്നതിലൂടെ ലഭിക്കുന്നത്, ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൊഫഷണൽ ബോഡിയാണ്. ഇത്രയും അംഗത്വമുള്ള മറ്റൊരു പ്രൊഫഷണൽ ബോഡി ഇല്ല. ഏകദേശം 15 ഡിവിഷൻസ് ഉണ്ട്, സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇറ്റ് ഗോസ് ലൈക്ക് ദാറ്റ്. അത്രയും ഡിവിഷൻസ് ഉള്ള ഒരു സംഘടനയാണ്, റോയൽ ചാർട്ടറാണ് ഇത്. ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തുടങ്ങിയതാണ്, അന്നത്തെ എഞ്ചിനീയേഴ്സ് തുടങ്ങിയതാണ്. അതിന് കൂടുതൽ മേന്മയോടുകൂടി ഞങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ വർഷം 2020 100 വർഷം സെഞ്ചുറി ആഘോഷിച്ച സംഘടനയാണ്. നമുക്ക് കൊല്ലത്താണ് ഇതിന്റെ ലോക്കൽ സെന്റർ. ഈ കൊല്ലം ലോക്കൽ സെന്ററിന്റെ കീഴിൽ 3 ജില്ലകളാണ് ഉള്ളത്, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട. ഇതിലെല്ലാമായി നമ്മൾക്ക് 28 സ്റ്റുഡന്റ് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഏകദേശം 6000 കൂടുതൽ സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്താണ് ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് എന്ന നിലയിൽ ഈ പ്രൊഫഷനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട അടുത്ത തലമുറ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് സഹായം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ, ഒരു റിസർച്ച് പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ ഏതെങ്കിലും ഒരു പ്രോട്ടോക്കോളിനുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ, സാധാരണ നമ്മുടെ അക്കാഡമിക് പ്രോജക്ടിനപ്പുറമായി അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്രദമാകുന്ന ഒരു പ്രോജക്ട് ഉണ്ടെങ്കിൽ യു കെൻ വെരി വെൽ അപ്രോച്ച് അസ്. വി ആർ റെഡി ടു ഫിനാൻസ് യു. We'll help you if some technological support is needed, we are there, and for financial help also we are there, and we have got a library also. Now it is now situated in the compound of TKM College of Engineering. We are looking for another building for our own. For the time being, we are located there at the TKM College of Engineering. If you have got some inquiries, some needs, you can very well approach. We have got one site is there. Just if you can Google, you can find out IEI Kollam Local Center. Our site is there. You can visit that and you can put up your requests or opinions there. So be free to approach us for any help you need. That is, there are some restrictions on us. We cannot finance any academic projects. That was part of academic syllabus. So have a nice session today. Enjoy it, rather include it, absorb what the speaker has to tell to you, because it is a very much important subject she is going to give you a lecture on. And I would like to thank all of you, especially the management of MES Institute of Technology and Management, the principal, the staff members,
Najee ma'am, Anisa ma'am, and Hanan Hamada. She is doing a very good job now as in comparing. And Chairu Jayakrishna, she has given a very good performance on the theme of today. That was an attraction for the events, and it was an innovative idea. So on behalf of our impression on you here, I declare this event officially inaugurated. Thank you all. Thank you, Rajan sir. Now, I would like to invite Engineer Nanma Girish, co-founder Lester Byte, for the felicitation address. Over to you, ma'am. Hello, good morning, everyone. Hope you are all staying safe and taking care of your health. Good morning, sir, respected dignitaries, Nasir sir, Rajan sir, Anis ma'am, Najee ma'am. Thank you for inviting me. Thank you for having me here. Thank you for the opportunity, really. And I know that some of the students asked Anis ma'am to invite me. So I thank them as well. Thank you. Also, I love the dance by Charu. I mean, there's this whole point of my presentation she just showed in that particular dance. So, you know, everything which I wanted to say, she already shown you through that dance. It's a good form of art where you can express whatever the message is through expressions, through actions. Oh, I loved it, Charu. Thank you for that. And Hanan, thank you for inviting me here. You're doing a great job. First. All right. So, yeah, what am I doing here? I'm just an advocate of environment, I can say. Maybe more water in the water sector than more than anything else. Because usually I say that if you rejuvenate a water source, the biodiversity will follow, right? അപ്പം അതാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഞങ്ങളുടെ ഫേമില് ചെയ്യുന്നതും അതാണ്. കൂടുതലും എന്താ വാട്ടർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇത് ചാരു കാണിച്ച ഒരു ലൈൻ ഉണ്ടായിരുന്നു, ഈ ഗാർഡൻസ് എന്നൊക്കെ വരുന്ന വെള്ളം, അതായത് ഈ ഒഴുകി വരുന്ന വെള്ളം മരങ്ങള് പിടിച്ചു നിർത്തുന്നു എന്നുള്ള ഒരു ഇതുണ്ട്. Creativity doesn't wait for that perfect moment. We feel very proud to see that our S2 civil students releasing an e-magazine Mystic even during this ongoing pandemic. With immense pleasure, I invite our HOD, Dr. Najee, for the official release of the magazine. Over to you, ma'am. So, again, a very good morning to all. I am very happy to see that you have made an attempt to make an e-magazine. Very creative attempt, and I am congratulating all the students behind this venture, and also I am congratulating my colleague Anis ma'am for this motivating the students to prepare this e-magazine. I am also announcing the magazine to open in this very reputed function. So thank you all.
Thank you, ma'am. Civil Engineering Association, MRAC, and Bassetum IEI Students Chapter have organized their competition related to Environment Day celebrations. Many students enthusiastically participated in all the competition. MRAC, the Civil Engineering Association, conducted a fall competition for the plus two students. I request the winners to switch on their video while announcing their name. The winners are, the first prize goes to Abhishaji of DHSS Online. And the second prize goes to Abhijit B of Government HSS Perinagar. Congratulations to the winners. IEI Students Chapter Mexico have organized two competitions such as Foster Design and Eco Challenge. Now I invite Ms. Anla Ajay, our former student and a professional artist, for the final judgment of Foster Design Competition. I request all the five participants to come forward and do a presentation on your poster design. Okay, hi everyone. Can everyone hear me? Am I audible? Yes, you are audible, Ashwin. Okay, thank you. Hello everyone. Good morning to each and everyone in this meeting, to each teacher, Ms. Narma ma'am, and everyone in this meeting. My name is Ashwin Eslal of Government Engineering College, Kozhikode. And I would like to use this opportunity to wish everyone, each and everyone, a blissful World Environment Day filled with hope. Okay, let me begin by speaking about the relevance of my posture, especially during this pandemic we are all facing. Mankind, with all its intelligence quotient compared to other species, has achieved leaps across all fields. And with this intelligence, arrogance too has come with us. In fact, we have become so unbelievably arrogant as mankind itself has started behaving as this planet is our own. We have started exploiting our Earth as it is our own. We have even exploited some species of our environment to the point of no return. But there is a quote which goes, "It's better late than never." This is the quote that inspired me to make this poster. Even though we have exploited our home to such extents, our Mother Nature still chooses to fight back. As it is shown in my poster, even in this dry, barren land, there is still hope for restoration of our ecosystem. Mother Nature chooses to fight back. And it's high time mankind fight back to restore our home back to its former glory. We should never have the attitude that we inherited this, our Earth, from our ancestors. That is not the right attitude to have in our minds. The right attitude is that we should always believe that we have borrowed our Earth from our future generations. So we must restore and preserve our Earth to all extents. I hope
this speech and this posture has inspired you to take a small step from this moment onwards to make our earth, to restore our earth to a more beautiful place, to return our earth back to its former glory. Thank you, Mess Institute, for giving me this opportunity to speak about these things. Thank you, everyone. Furthermore, I would like to take this opportunity to thank one of my friends, Malavika, for inspiring me to make this posture. Thank you, Malavika, and thank you, everyone. Thank you, Nanma ma'am. Thank you. Wow, Hello, am I audible? Yes, I'm audible. Good morning, everyone. Myself, Abhijit T. I am from St. Thomas College of Engineering and Technology, Changanur. My poster design here is based on a concept, is based on a fact that our environment is already 55% polluted. On this environmental day, we have to read the course. We have to concept our codes that major pollutants like industrial pollutants, like chemicals or acids affect our health, like it's affect a tree or a plant. In this design, we can see that industrial pollutants affect the earth, the acid way it affects a tree or a plant. In the other side, we can see if we keep our environment in original form, we can have a healing power. It can have a healing process that it will regain its proud and pride. And its quotes, famous quotes by Margaret Mead and famous anthropologists, that we won't have a society if we destroy the environment. Thank you. Next contestant is the chess number 3. I call upon chess number 3 to present the poster. Final call for chess number 3 to press the poster. Judges, please now chess number 3 example. Now, the time for the graduation of the exercise competition, I invite a special guest of the team and our leaders to be the time judgment. Firstly, I call upon chess number 1 to present their work. Hello, am I audible? Yes, ma'am. Okay, thank you. A very warm good morning to each and every one of you present here. A very happy World Environment Day to all my friends and professors and other members. Let us protect our environment to make our planet a happier place to live for generations to come. Myself, Naja F of S6CSC Mesitam and Seidali S of S6ME Mesitam is here to present our eco-challenge problem, depletion of natural resources with the major solutions. Depletion
or exploitation is not an unfamiliar word to us, right? We had been hearing this since very odd times. We had been told to preserve our nature and natural resources from the ancestors. But how many of you can bravely say that you have done your part well in preserving it? Can you? Can anyone? The response will be completely a deep silence. We human beings have been depleting the purest form of natural resources for our selfish needs and higher standard life. Resource depletion occurs when the renewable and the non-renewable natural resource becomes scarce because they are consumed faster than they can recover. Oil, coal, wood, metal, land, and water and others are the main resources that are being depleted day by day. So the question is, how can we, as a socially responsible person, can stop this depletion? The best way is through the three R's: recycle, reuse, and reduce. We can recycle the resources we have already used and use them over and over. But the trick is to know how we can do this and then make it possible and profitable for the government with the large-scale companies. Also, we can give tax incentives to new business that want to go into the recycling business as a way to make money. Thus, we can definitely use the profit motive to help solve our depletion problem. An additional way to solve the depletion is to different resource in place of resources that we are currently using. Let me put an example for you all. Instead of relying on oil and coal to produce much more of the energy, we could use solar, water, and air power so that it would not put carbon dioxide and sulfur dioxide in the air. This will reduce the pollution also. The best example of this can be seen in the Nebraska state, where the traveler with visible evidence of wind mist cropping up seemingly everywhere. The third way is to help control the depletion of resources is to redistribute land, especially to manage the depletion of rainforest and the use of country's land to produce cash crops for export instead of producing crops that feed the people of the country. Another solution is that developed countries could definitely provide money for developing countries to plant millions of new trees to replace the trees that have been used up for firewood. We have heard that the countries like Kenya have adapted this method and they had grown nearly 7 million new trees, which had completely helped to stop erosion, create more rain for rainwater and fresh water. But for all these, government should be the role model in conserving our resources rather than depleting it. Finally, I would like to give some more relevant solutions like controlling deforestation, reducing oil, mineral and material consumption, more exploring of nature, use of renewable source of energy, protecting wetland and coastal ecosystem, and finally, sensitization and awareness creation. People need to be educated on how their daily practices put a strain on the scarce of natural resources and this individual contribution to the depletion of natural resources. These small awareness will definitely make a person of people to think, preserve, and restore the natural environment. With all these solutions that we put forward, we believe that exploitation or depletion of natural resources will come to nearly an extent. And further, we could reserve it for the future generation, which is definitely in the hand of the living beings. Thank you. Okay, test number one is over. It's a turn for the test number two. Hello, am I audible? Yes, you are audible. Good morning, present class. For those of you who know me, my name is Sahadia. I am a final semester civil engineering student at NUPI. So before my presentation, I would like to thank each and everyone who selected my idea and findings for the final round of this competition, which is conducting today.
So I'm going to my findings that there's no problem that I have selected as floods. As we Keralites are more familiar with floods, and we have facing a devastating flood in the past 2 years, resulting in the loss of a vast percentage of life and property. There will be great damage to the environment. People may be saved from that by taking them to a safer environment. Maybe some net issue. Hello? Okay. Audible. Yes, am I audible? Yes. Okay. Audible. Yes, you can continue. Okay. Good morning, all present here. For those of you who doesn't already know me, my name is Sahdia. I'm a final semester civil engineering student at MES Institute of Technology and Management, Chathanur, and I'm an IEA member too. So before my presentation, I would like to thank each and everyone who selected my idea and findings for the final round of this competition, which is conducting today. So the problem that I have selected as floods, as we Keralites are more familiar with floods, and have faced a devastating flood in the past 2 years, resulting in the loss of a vast percentage of life and property. During floods, there will be great damage to the environment. People can be saved from floods by taking them to a safer environment. But what we can do for the property? So here is a solution to save the property damage caused by the floods. And that we given the name as Kerala Flood Homes, or simply K Flood Homes. So, well, coming to the construction details of Care Flood Homes, it has got a foundation similar to that of normal residential buildings. Above the foundation, a system mechanism made with high-strength steel with a movable joint. This facilitates the upward and downward motion based on the flood water with the help of hydraulic pressure. An A-frame building concept has been introduced, as this is ideal for all type of weather and it will be aesthetically appealing, easy to construct and less weight. And I'm sure that the K-flood homes will be a tool to fight against the vulnerable floods. This will help in the loss of life and property and the damage that flood given to the environment. That's all. Thank you. Okay, test number two is over. Next contestant is test number three. Hello? Yes, you're audible. Okay. Good morning to all present here. I'm wishing you a very happy environmental day. I'm Shahzada, a final year civil engineering student from MES Institute of Technology and Management. Firstly, I'm very grateful to the IEI student chapter of our college for giving me this platform to showcase my idea. Nowadays, due to increasing pollution in our environment, various serious health conditions such as cancer affect human beings, and radiation exposure being one of the root causes. It is a known fact that progress in technology leads to rising radiation levels. But the technological development is very much essential for the economic rise, improved standard of living, etc. My suggestion about this problem is that incorporating plants which can absorb radiations in buildings, especially high-rise buildings, which is considered negative to the environment. We can plant it in both indoor and outdoor, but the choosing of these should be done carefully. In outdoor, we should select plant that can absorb maximum radiation. At the same time, it must produce oxygen. In searching of the outdoor plants, I came to know about a fungus called the Cladosporium cephalospermum, commonly called as Chernobyl fungus, which can absorb harmful radiation. It was found at the destroyed Chernobyl nuclear power plant, unaffected by the radiation. These fungus uses melanin to convert radiation to a chemical energy. It is also characterized by slow growth and asexual reproduction. It can be grown in any environment without much care. In normal cases, they don't produce any health effects to humans. So for safety, we are not providing in low-rise buildings.
only on high-rise building on the top portion in a planned position. Coming to the indoor plans, we must give some more importance, like the way we provide importance to the ventilation. Plant like aloe vera, asparagus, fern, cactus, fiddle leaf, ivy plants, mustard green, snake plants, spider plants, split leaf plants, stone lotus can absorb radiation to a large extent, and additionally they can purify air by providing sufficient oxygen. And one thing to be noted, that it will grow only in a proper ventilated area. If it doesn't grow, it is a sign of improper ventilation. It is most economical, simple and fast way of controlling radiation. Anyone can be made it possible. I believe this could be a good solution to reduce radioactive pollution, and I hope to see this program progress in near future. Thank you, everyone. So the presentation of all the participants is over. I think our judges are ready with the final results. Firstly, so I invite Anila Ajayan to declare the chess numbers of the winners of poster design competition. Over to you, Anila. Hi, I'm Anila Ajayan. I'm the former student of NES. So let me announce the winners. The first prize goes to the chess number 1, and the second prize goes to chess number 2. Thank you. Thank you, Anila. So, poster design winner, sir. First prize goes to Ashwin Eslal of Government Engineering College, Kozhikode. Second prize goes to Abhijit T. of St. Thomas College of Engineering and Technology. Congratulations to the winners. Now I invite Engineer Nanma Girish to declare the chess numbers of the winners of Echo Challenge competition. Over to you, ma'am. Thank you, Hannah. So this is a tough job for me. I don't like judging and all. But yeah, we need to have 2 prizes, right? So what I like, I mean, I already read your essays and everything. So I thought like everyone did their part, did a thorough research of what they were doing, what they were writing about. That's good. But the first prize goes to chess number 2, and the second prize goes to chess number 3. Okay, I'm not saying that the others are bad or anything. They did wonderful job. But what I liked is that they concentrated on one particular solution more than the problem. I mean, generally, in the essay itself. Okay, so this is a very tough job for me as well. It was very wonderful. It was a very wonderful presentation of all of you. So, yeah. So the first prize is chess number 2 and second prize is chess number 3. Congratulations to all the winners. Okay, thank you, ma'am. The winners of the Echo Challenge competition are, first prize goes to Sahadia S of MES Institute of Technology and Management, and the second prize goes to Shajida S of MES Institute of Technology and Management. Congratulations to all the winners. Now, I would like to invite Ajmi Shah Jahan, the student coordinator, to propose the word of thanks. I am audible, Hannah. Yes, Ajmi, you are audible. Thank you, Hannah. Honorable dignitaries and most valued guests, it's my privilege to propose the vote of thanks on behalf of this esteemed institution. We want to express our gratitude to Honorable Chief Guest Engineer K. Rajan Sir, Secretary of Institution of Engineering, Kollam, who has spared his precious time for us and gave this occasion with his presence. I extend my sincere thanks to Engineer Nanma Girishma, the co-founder of Nestable, for coming us and joining us. And we are eagerly waiting for your technical talk, ma'am. I would like to thank our beloved principal, Dr. J. Nasa, sir. High benchmarks, sir, have set for ourselves, and necessary by attitude help us to excel in all endeavor. A warm thanks goes to our HOD, Professor Dr. Nejimis, for your vision and commitment to work and its execution. Behind every successful program lie the main fault attempts of our committed faculty. I would like to take a moment to acknowledge the immense contribution of our dedicated faculty. Finally, in the end, I would extend my wholehearted gratitude to our illustrious participants who always give
up to our expectations and who are our pillars of strength. Thank you all for making this program a huge success. And once again, thank you to all. Thank you, Ajmi. Now, we are moving to for the most awaiting moment of this session by Engineer Nanma Girish. She is a translational civil engineer and co-founder of Nestabyte, an interdisciplinary translational engineering firm focusing on water conservation, flood resilient, and flood resistant aqua technologies. She was a speaker at TEDx Trivandrum 2019 and a speaker at Kerala's first professional student summit of 2019, hosted by Government of Kerala. She represented India at the International Conference on Amphibious Architecture, Design and Engineering, ICAADE 2019, and at the Global Amphibious Policy Symposium, GAPS. She pursued entrepreneurship development program from NIT Calicut in 2017, and she is also an avid painter and trained Bharatanatyam dancer. With a great pleasure, I cordially invite Nanma Girish for the technical talk on the topic restoration and rejuvenation. Over to you, ma'am. Thank you, Hanan. Thank you again. And that was wonderful. The whole program was started very beautifully and scheduled very prominently. I mean, very good. It was all good. The whole program was good. And finally, it comes to my turn, I guess. So my first question is whether I should talk in Malayalam or in English. Please comment. In the chat section, please comment. Malayalam or English. The majority will win. You could just comment in the comment section. Hello. Wake up. Hello. Thank you. Mixed. Very good. Thank you, sir. Yes. Appa mixed akka. All right. Thank you. Okay. So to begin with, yes. Sure, sir. ഓക്കെ മിക്സ്ഡ് ആക്കാം. ഇപ്പൊ ഞാൻ ആ സെഷനിലേക്ക് കടക്കുമ്പോൾ കുറച്ചുകൂടി ഇംഗ്ലീഷ് ആക്കാം, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മലയാളം ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ എല്ലാവരും ബോർ അടിച്ചു പോയാലോ. സോ ഫസ്റ്റ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഹാപ്പി എൻവയൺമെന്റ് ഡേ ആൻഡ് ഹോപ്പ് യു ആർ ഓൾ സ്റ്റേയിങ് സേഫ്. കാര്യമായിട്ടും സ്റ്റേ സേഫ്. ഇപ്പം റെസിലിയൻസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് നോട്ട് ജസ്റ്റ് ഫോർ ദി എൻവയൺമെന്റ് ബട്ട് ഓൾസോ ഫോർ ദി എന്താ പറയുക, ഇത്രയും പാൻഡമിക്കും ഡിസാസ്റ്റേഴ്സും ഒക്കെ ഉണ്ടാകുന്നതിന്റെ ഇടയ്ക്കും നമ്മൾ ആ ഒരു വേർഡ് യൂസ് ചെയ്യാണ്, റെസിലിയൻസ് എന്ന്. So which is the motto of our firm as well, Nestabyte. ഞങ്ങള് നെസ്റ്റബൈഡ് എന്ന പേരിട്ടപ്പം അതിലൊരു കാര്യം പറയുന്നു, ഫോളോ ഇന്റർ ഡിസിപ്ലിനാരിറ്റി. അതില് എന്നാണ് ഉദ്ദേശിക്കുന്നത്? ഇന്റർ ഡിസിപ്ലിനാരിറ്റി ഫോർ എൻവയൺമെന്റ്, സൊസൈറ്റി ആൻഡ് ടെക്നോളജി. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു പരിപാടിയും അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റും നമ്മള് ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സിവിലും മെക്കാനിക്കലും തമ്മിൽ അടിയുണ്ടായിരിക്കും, കമ്പ്യൂട്ടർ സയൻസും ഇവരൊക്കെ തമ്മിൽ അടിയുണ്ടായിരിക്കും. പക്ഷെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ ചെയ്താലേ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ നമുക്ക് ഒരു കൺസ്ട്രക്ഷന് മെഷീൻസ് ഇല്ലാണ്ട് ചിലപ്പോൾ പറ്റില്ല. അപ്പൊ മെഷീൻ വേണം, എന്നാൽ കറണ്ട് ഇല്ലാണ്ട് പറ്റുമോ? അതും പറ്റില്ല. അപ്പൊ ഓരോ കാര്യങ്ങളും അവിടെ ഒരു ഇന്റർ ഡിസിപ്ലിനാരിറ്റി വേണം, ഈവൻ ഇൻ ടെക്നോളജി, ഈവൻ ഫോർ ദി എൻവയൺമെന്റ് ആൻഡ് ഫോർ ദി സൊസൈറ്റി ആസ് വെൽ. സോ ദാറ്റ്സ് നെസ്റ്റ് ഓഫ് അവർ നെസ്റ്റ് അബൈഡ്. അബൈഡ് എന്ന് പറഞ്ഞാൽ ഫോളോ ചെയ്യുകയാണ് ഞങ്ങൾ. ആ ഒരു ഇന്റർ ഡിസിപ്ലിനാരിറ്റിയാണ് ഫോളോ ചെയ്യുന്നത്. അതായത് ഞങ്ങളുടെ ഫേമില് ഇപ്പൊ ഒരു പത്ത് പേര് ലൈക്ക് പെർമനന്റ് ആൾക്കാരുണ്ട്, പിന്നെ കുറെ പേര് കൺസൾട്ടൻസ് ആയിട്ട്, അതായത് ഇന്റേൺസിനെ എടുത്തിട്ട് അവരെ ട്രെയിൻ ചെയ്തിട്ട് അവരെ കൺസൾട്ടൻസ് ആയിട്ട് വെക്കും. സോ ദാറ്റ് ഫോർ അവർ ഫ്യൂച്ചർ പ്രോജക്ട്സ് അവർക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പൊ ഈ കൺസൾട്ടൻസ് ഒക്കെ നേരത്തെ കോളേജിൽ അടി ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. ഏത് ഞങ്ങളുടെ സിവിലാണ് ബെസ്റ്റ് അല്ല മെക്കാനിക്കലാണ് ബെസ്റ്റ് എന്നും പറഞ്ഞ് അടി ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. പക്ഷേ ഇവിടെ വരുമ്പോ എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ആൻഡ് ദേ ഫൗണ്ട് ഫൺ ഇൻ ദാറ്റ്. ഈവൻ ഐ ഡിഡ്. ഞാൻ യൂഷ്വലി സാറുമാരുടെ അടുത്ത് വരെ വർക്ക് ഉണ്ടാക്കുമായിരുന്നു, മെക്കാനിക്കൽ അല്ല സിവിൽ ആയിരുന്നു നല്ലതെന്നും പറഞ്ഞു. ഞാൻ എന്റെ സ്കൂൾ കോളേജിൽ ഒരു സാർ ഉണ്ടായിരുന്നു, സാർ എപ്പോഴും ഇങ്ങനെ ചൊറിയാ വരും. സാർ പറയും അല്ലല്ല സിവില് ഭയങ്കര ബോറാണ്, മെക്കാനിക്കലാണ് അടിപൊളി എന്നും പറഞ്ഞിട്ട് വരും. ഞാനും അടി ഉണ്ടാക്കും.
പക്ഷെ വെൻ ഐ ജോയിൻ ട്രാൻസ്ലേഷൻ എഞ്ചിനീയറിംഗ് ഇറ്റ്സ് എൻ ഇന്റർ ഡിസിപ്ലിനറി എഞ്ചിനീയറിംഗ് അപ്പം അതൊരു എം ടെക് കോഴ്സാണ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ബാട്ടൺ ഹില്ലുള്ളത് അപ്പം അതില് വന്നിട്ട് ഇഫ് വി ഹാഡ് ഇലക്ട്രിക്കൽ ഐ ടി അഗ്രികൾച്ചറൽ എഞ്ചിനീയേഴ്സ് പിന്നെ ആരാ ഇലക്ട്രോണിക്സ് ഉണ്ടായിരുന്ന അപ്ലൈഡ് ഇൻസ്ട്രുമെന്റേഷൻ ഇങ്ങനെ വേരിയഡ് ആയിട്ടുള്ള ഒരു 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 ക്ലാസ് ആയിരുന്നു ആകെ 14 to 18 കുട്ടികളും അതിനകത്ത് ഓരോരുത്തരും ഓരോരോ ബ്രാഞ്ചും ആലോചിച്ച് നോക്ക് നമ്മുടെ ചിന്താഗതി മാറി നമ്മളെല്ലാം കൂടെ ഇൻക്ലൂസീവ് ആയിട്ട് തുടങ്ങി ആലോചിച്ച് തുടങ്ങി സോ ദാറ്റ്സ് വാട്ട് വി നീഡ് ഫോർ അവർ സൊസൈറ്റി ഫോർ അവർ എൻവയോൺമെന്റ് ആസ് വെൽ ആൻഡ് ദാറ്റ്സ് ദി കോർ മെസ്സേജ് ഓഫ് മൈൻ ഫോർ ലൈക്ക് എന്താ പറയാ ഫ്യൂച്ചറിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നാലും ഫ്രണ്ട്സ് ആരൊക്കെയാന്ന് വെച്ചാൽ ഇപ്പൊ സി എസിലായാലും ബാക്കി ഏത് ഡിസിപ്ലിനായാലും ആ അവരെയും കൂടെ കൂട്ടി ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം സോ ലൈക്ക് ഹനാൻ ആണോ ആരായിരുന്നു ഞാൻ മറന്നുപോയി ആരോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസന്റേഷൻ ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസ്റ്റ് വി നീഡ് എ കണക്ഷൻ ബിറ്റ്വീൻ ഹ്യൂമൻ ആൻഡ് നേച്ചർ റൈറ്റ് ആ ഒരു ഹ്യൂമൻ ആൻഡ് നേച്ചറിന് കണക്ഷന്റെ മുമ്പ് തന്നെ ഈ ഹ്യൂമൻസ് തമ്മിലൊരു കണക്ഷൻ വേണമല്ലോ ഈ ഡിവൈഡ് ആൻഡ് റൂൾ പോലെ അല്ലാണ്ട് ഈ അടിവെക്കുന്ന അല്ലാണ്ട് ഒരുമിച്ച് നിന്ന് എൻവയോൺമെന്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാണ് നമുക്കിപ്പോ ആവശ്യമുള്ളത് ഓക്കെ നമുക്കിപ്പോ വേണ്ട ഒരു കാര്യം അതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സോ ഐ ഹാവ് എ പ്രസന്റേഷൻ കുറച്ച് പിക്ചേഴ്സ് മാത്രമേ ഉള്ളൂ വേർഡ്സ് ഒന്നും ഉണ്ടാവില്ല ഐ മീൻ കുറച്ച് വേർഡ്സ് ഉണ്ടാവും അപ്പം ഐ ക്യാൻ ഷോ യു വാട്ട് വി ആർ ഡൂയിങ് ആക്ച്വലി വി ആർ ഡൂയിങ് അത് മാത്രമാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് okay all right so screen kaanamo okay ma'am yes ma'am yes all right okay so restoration and rejuvenation innu nammada environment ide theme endarano aarellum parayamo unmute cheedittu parayamo ടൈറ്റിൽ പോലെ പറയും തീമെന്നും അതിന്റെ ഒരു മോട്ടോയും ആയിട്ടാ പറയുന്നത് ഒരു സ്ലോഗൻ പോലെ പറയാം സ്ലോഗൻ ആണ് ഇപ്പൊ ഈ പറഞ്ഞത് തീം എന്താണ് ഗൂഗിൾ ചെയ്ത് നോക്കിയോ പെട്ടെന്ന് ഗൂഗിൾ ചെയ്തിട്ട് ആരെങ്കിലും പറഞ്ഞാലും മതിയോ ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ റീസ്റ്റോർ എക്കോസിസ്റ്റം എക്സാക്ട്ലി റീസ്റ്റോർ എക്കോസിസ്റ്റം റീസ്റ്റോർ ചെയ്യേണ്ട ആവശ്യം എന്ത് പറ്റി ബിക്കോസ് നാളുകള് നമ്മള് നമുക്കൊരു പ്രയോഗമല്ലേ മലയാളത്തില് എന്താ എന്തേലും ഉണ്ടെങ്കിൽ കൊണ്ട് തോട്ടിക്കൊണ്ട കളയും എന്ന് പറയില്ലേ നിന്നെ കൊളത്തി കൊണ്ട കളയിട അല്ലെങ്കിൽ നിന്നെ കടലിൽ കൊണ്ട കളയും എന്ന് പറയില്ലേ സോ അങ്ങനെ കളഞ്ഞ് ഓൾ ദീസ് വാട്ടർ ബോഡീസ് ആർ ഓൾ പൊല്യൂട്ടഡ് അങ്ങനെ ആ പൊല്യൂട്ട് ചെയ്തതിനെ വാട്ടർ ബോഡീസ് പൊല്യൂട്ട് ആയാൽ ബയോഡൈവേഴ്സിറ്റി എഫക്ട് ചെയ്യും അങ്ങനെ എല്ലാം ഇന്റർ കണക്റ്റഡ് ആണല്ലോ സോ ദി നീഡ് ഫോർ റീസ്റ്റോറേഷൻ സ്റ്റാർട്ടഡ് ഈവൻ ഫ്രം ദാറ്റ് എന്താ പറയാ ആ ഒരു ഒരു പഴഞ്ചൊല്ല അല്ലെങ്കിൽ ആ ഒരു പറച്ചിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കാം ഓക്കെ അപ്പം അവിടുന്ന് നമുക്ക് വേണ്ട അതായത് നശിപ്പിക്കാൻ എത്ര സമയം എടുത്തോ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി സമയം എടുക്കും അതിനെ റിജുവിനേറ്റ് ചെയ്ത് റീസ്റ്റോർ ചെയ്ത് കൊണ്ടുവരാൻ ഓൾവേസ് So keep that in mind and that's the start of this restoration and rejuvenation. So yeah, this is Nestabide. Nestabide is an interdisciplinary firm currently focusing on wetland conservation, which is the, flood prevent method of wetland conservation. Then there is a flood warning system. നമ്മുടെ ഫ്ലഡ് മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് ഏത് വീട് വരെ വെള്ളം കയറും എന്നുള്ള ഒരു ഇത് പറയുന്നത് ദെൻ ദേർ ഇസ് ഫ്ലഡ് റെസിസ്റ്റന്റ് എക്കോ ടെക്നോളജീസ് ഓൾസോ ലൈക്ക് നമ്മുടെ ആംഫിബിയസ് ഹൗസിംഗ് സിസ്റ്റം പോലത്തെ സോ ദിസ് ഇസ് ഫോളോ ഇൻ ഇന്റർഡിസിപ്ലിനാരിറ്റി ആൻഡ് ദിസ് ഇസ് അവർ സെയിങ് വിത്ത് ഇൻ ദിസ് നെസ് വി ഷുഡ് അബൈഡ് പീസ്ഫുള്ളി റൈറ്റ് സോ നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിനെയൊക്കെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ കൂടുതലും പ്രോജക്ട്സ് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരു കോസ്റ്റൽ സിറ്റിയുടെ പേര് പറയാമോ ആരേലും കൊച്ചിയാണോ കൊച്ചി കൊള്ളാം വേറെ ഒരു കോസ്റ്റൽ സിറ്റിയും കൂടെ പറയാമോ ഐ കാൻ സീ ദ ടെക്സ്റ്റ് ഐ മീൻ മെസ്സേജസ് ഓർ എനിതിങ് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയണേ വേറെ കോസ്റ്റൽ സിറ്റി ടൗൺ എന്തെങ്കിലും ഉണ്ടോ
കൊല്ലം. ഓക്കെ, ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് വിചാരിച്ച് നോക്കിയ, വെസ്റ്റേൺ ഗട്ട്സിന് താഴത്തേക്കുള്ളത് എല്ലാം ഏകദേശം നിയറിംഗ് ടു സി അല്ലേ? നമ്മുടെ മോസ്റ്റ് ഓഫ് ദി പ്ലേസസ്, മോസ്റ്റ് ഓഫ് ദി ടൗൺസ്, സിറ്റീസ് എല്ലാം കോസ്റ്റൽ അടുത്താണ്. ഒന്നല്ലെങ്കിലും മിക്ക ഡിസ്ട്രിക്ട്സും നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു ബീച്ചിൽ പോയി ഇരിക്കാൻ പറ്റുള്ളൂ. സോ മോസ്റ്റ് ഓഫ് അവർ സിറ്റീസ് ആൻഡ് ടൗൺസ് ആർ ഇൻ കോസ്റ്റൽ ഏരിയ. അതിന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട്, ദോഷങ്ങളും ഉണ്ട്. സംതിങ് ലൈക്ക് ദിസ് and this and this ee restoration and rejuvenation parayumbe endaan ee flood kaanikkanulla uddesham kaaryam endaanu because mumbe aa charu dance nathu parna pole I mean dance ilude kaanichathu pole nammada mountains nu varuna vellam ozhugi vannu ee ithinagathekku pidich adayathu marangalum chedigalum aayittu pidich nirthunna oru process undayirunnengil ithrayum vellam thaazhathekku ethillayirunnu. മനസ്സിലായോ? ഇറ്റ്സ് കോൾഡ് റൺ ഓഫ്. ഐ ഗെസ് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. റൺ ഓഫ് കൂടിയത്, അതായത് ഒഴുകി വരുന്ന വെള്ളം കൂടുന്നത്, വെള്ളം ഭൂമിക്കടിയിലേക്ക് പോകാതെ കൂടുതലും വെള്ളം ഒഴുകി വരുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലും ഫ്ലഡ് ഇപ്പൊ ഉണ്ടാകുന്നത്. ഇറങ്ങാനുള്ള സ്ഥലമില്ല, അല്ലെങ്കിൽ ഡീഫോറസ്റ്റേഷൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഘട്ട്സ് വെസ്റ്റേൺ ഘട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ നാജ മുമ്പേ പ്രസന്റ് ചെയ്ത പോലെ കുറെ പോയിന്റ്സ് അതിനകത്തുണ്ട്. ഈ ഒരു വെള്ളം ഇറങ്ങി, അതായത് ഇത്രയും ഡീഫോറസ്റ്റേഷനും ഈ കട്ടിംഗ് ഓഫ് പ്ലാന്റ്സ്, പിന്നെ കുളങ്ങൾ മൂടുന്ന പരിപാടി, നികത്തിയിട്ട് വീട് വെക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. സോ അതിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. സോ വി നീഡ് റീസ്റ്റോറേഷൻ ടു പ്രിവെന്റ് ഓൾ ദീസ്. സോ ഞങ്ങളുടെ മൂന്ന് ഇതുണ്ട്, ടെക്നെസ്റ്റ്, എക്കോനെസ്റ്റ് ആൻഡ് ഹ്യൂമനെസ്റ്റ്. അല്ലെ, ടെക്നെസ്റ്റും നമ്മൾ ആംഫിബിയസും ഫ്ലഡ് മാപ്പിംഗും, എക്കോനെസ്റ്റാണ് നമ്മൾ ലേക്ക് റിജുവിനേഷൻ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നത്. ഹ്യൂമനെസ്റ്റ് നമ്മൾ ഇതെല്ലാം ഔട്ട് ടു ലൈക്ക് ആൾക്കാരെ, വോളണ്ടിയേഴ്സ് ഉണ്ട്. നമ്മുടെ പോണ്ട് റിജുവിനേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ടെക്നിക്കൽ സൈഡിലും ഉണ്ട്, നമ്മുടെ വോളണ്ടിയേഴ്സ് ഗ്രൂപ്പും ഉണ്ട്. അപ്പം എല്ലാം കൂടെ, അതായത് ഒരു ഹ്യൂമൻ കണക്ഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ബിക്കോസ് ദേർസ് നോ പ്രോജക്ട്, ഒരു പ്രോജക്റ്റും ഇറ്റ് വുഡൻറ്റ് വർക്ക് വിത്തൗട്ട് ഹ്യൂമൻ കണക്ഷൻ. ഓക്കെ, അവർ തമ്മിൽ ഒരു സ്റ്റേക്ക് ഹോൾഡറിന്റെ ഒരു ഇത് വരുമല്ല, അത് ഇല്ലാണ്ട് ഒന്നും നടക്കില്ല. സോ ഗോയിങ് ഓവർ ടു ദി എൻവയോൺമെന്റ് ടെക്നോളജീസ് that we are using. First one is GIS, Geographic Information System, and flood modeling in the software. That use it, we could, you know, do this. അതായത് ഈവൻ ഗൂഗിൾ മാപ്പിൽ, ഗൂഗിൾ എർത്തിൽ കൊണ്ടിട്ട് കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഏത് ലെവലിൽ വരെ വെള്ളം കയറി എന്നുള്ളത്. ദിസ് ഇസ് ലൈക്ക് എ വാർണിംഗ് സിസ്റ്റം. ഓക്കെ, ദിസ് ഇസ് ഫ്ലഡ് മോഡലിംഗ്. ഇത് ഞങ്ങൾ ചെയ്ത ഒരു പ്രോജക്റ്റ് ആണ്. ഇത് ജി വി എസ് എന്നുള്ള ജിയോവൻ സൊല്യൂഷൻസിൽ ഞാനൊരു കൺസൾട്ടന്റ് ആണ്. അപ്പൊ സാറിന്റെ കൂട്ടത്തിൽ ചെയ്ത പ്രോജക്റ്റ് ആണിത്. ഇത് നമ്മുടെ പേപ്പാറ ഡാമെന്ന് വരുന്ന കരമന കിള്ളിയാറ്, ഇത് കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, തിരുവനന്തപുരത്തുള്ള രണ്ട് ആറുകളാണ്. ഇത് കരമന റിവർ, ഇത് കിള്ളി റിവർ. ഇത് എന്താ പറയാ, 400 ക്യുമെക്സ് പേപ്പാറ ഡാമെന്നും അരുവിക്കര ഡാമെന്നും വരുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്, മാക്സിമം എഫക്റ്റ്. അതായത് ഏത് വീട് വരെ, ഇതിനെ ഗൂഗിൾ എർത്തിലേക്ക് ലെയർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഏത് വീട് വരെ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റും. ഓക്കെ, അപ്പം ദിസ് ഇസ് ലൈക്ക് വൺ ഓഫ് ദി മെത്തേഡ്. ഈവൻ ഇതുണ്ടോ, നമ്മുടെ ഏതൊക്കെ കോവിഡ്, ഇത് പ്രശ്നം ഞങ്ങൾ 2020 ചെയ്തത്. അപ്പം 2020 ഫ്ലഡ് എന്ന് പറയുമ്പോഴത്തേക്കും വേഴ്സ്റ്റ് കേസ് സിനാരിയോ ഇസ് ദാറ്റ് കോവിഡ് കൂടി ഉണ്ട്. ഈ സെന്റേഴ്സ്, വെൻ വി സെലക്ട് ദി സെന്റേഴ്സ് വി ഷുഡ് ബി കെയർഫുൾ ഓഫ് ദാറ്റ് ടു ആസ് വെൽ, റൈറ്റ്? അപ്പം വി മാപ്ഡ് ഈവൻ ദ സെന്റേഴ്സ്, സ്കൂൾസ് ആൻഡ് എവറിത്തിങ് വിച്ച് കുഡ് യുനോ അക്കോമഡേറ്റ് പീപ്പിൾ. ഈ മാറ്റി താമസിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ വരെ ചെയ്യാൻ പറ്റും. സോ ദിസ് ഇസ് വൺ ഓഫ് ദി ടെക്നോളജീസ് വിച്ച് ഐ ജസ്റ്റ് വാണ്ടഡ് ടു നോ മേക്ക് യു നോ ദാറ്റ്സ് ഓൾ. നമ്മുടെ കുളങ്ങളും ലേക്സും ഒക്കെ കാണേണ്ടത് ഇങ്ങനത്തെ ഒരു രൂപത്തിലാണ്. മോസ്റ്റ്ലി നമ്മൾ കാണുന്നത് എങ്ങനെയായിരിക്കും, സൈഡിൽ ഒരു പാറക്കെട്ടൊക്കെ വെച്ചിട്ട് ഒരു വോളൊക്കെ കൊടുത്ത്, ഒരു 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 കോൺക്രീറ്റ് വോളൊക്കെ കൊടുത്ത് ഒരു ഒരു സ്ട്രക്ചർ ആയിട്ടായിരിക്കും കാണുന്നത്. സ്ട്രക്ചർ ഇസ് റീറ്റെയിനിങ് സം വാട്ടർ, ലൈക്ക് ഒരു വാട്ടർ ടാങ്ക് പോലെ. ഓക്കെ, അതല്ല നമുക്ക് വേണ്ടത്. ബിക്കോസ് നാച്ചുറൽ, ദർ ഇസ് എ നാച്ചുറൽ വേ, ആൻഡ് ഇഫ് ദാറ്റ് നാച്ചുറൽ വേ ഇസ് ഗുഡ്, ഐ മീൻ ഇറ്റ് വിൽ പ്രൂവ് ടു ബി ഗുഡ് വൺസ് ഇറ്റ് ഇസ് ഇംപ്ലിമെന്റഡ് ലൈക്ക് ദിസ്. അതായത് ഇതിന് മൂന്ന് സോൺസ് ഉണ്ട്, ലിംനറ്റിക് സോൺ, ലിറ്ററൽ സോൺ ആൻഡ് അപ്ലാൻഡ് സോൺ. ഒന്നുമില്ല, വെള്ളമുള്ള സ്ഥലത്ത് അതിനെ ലിംനറ്റിക് സോൺ എന്ന് പറയും. ലിറ്ററൽ സോൺ എന്ന് പറഞ്ഞാൽ ചെടികൾ നിൽക്കുന്ന ഭാഗങ്ങളാണ്. ഈ ചെടികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇറ്റ് ഹെൽപ്സ് ദി വാട്ടർ ടു ക്ലീൻ ഇറ്റ്സെൽഫ്, റീസ്റ്റോർ ഇറ്റ്സെൽഫ്, റിജുവിനേറ്റ് ഇറ്റ്സെൽഫ്. സോ ദാറ്റ്സ് ദ ലിറ്ററൽ സോൺ. ആൻഡ് ദ തേർഡ് വൺ ഇസ് അപ്ലാൻഡ് സോൺ, വേർ ദ ട്രീസ് ആർ ദെയർ.
like preventing every other thing from the external world into this particular ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ റീറ്റെയിൻ ചെയ്യാനും വെള്ളം റീറ്റെയിൻ ചെയ്യാനാണ് ഈ മരങ്ങളുടെ കൂടെ ആവശ്യം. ഇങ്ങനെയാണ് ഒരു പോണ്ട് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ലേക്ക് സിസ്റ്റം വേണ്ടത്. ഇൻസ്റ്റെഡ് വാട്ട് ആർ വി ഡൂയിങ്, നമ്മൾ നല്ല കോൺക്രീറ്റിന്റെ സ്ട്രക്ചറൊക്കെ കൊടുത്തല്ല നല്ല സ്പീഡിൽ വെള്ളം ഒഴുകി പോട്ടെ എന്നൊക്കെ, എങ്ങോട്ടേക്ക്, കടലിലേക്ക്. കടലിലേക്ക് പോയിട്ട് പിന്നെ അതിനെ ഉപ്പൊക്കെ മാറ്റിയിട്ട് തിരിച്ചെടുക്കാനുള്ള കാര്യങ്ങളെങ്കിലും നോക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ നേച്ചർ തന്നെ സൈക്കിൾ ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. സൊ ദിസ് ഇസ് ദ ബെസ്റ്റ് വേ ടു റീസ്റ്റോർ, റിജുവിനേറ്റ് and you know revive all these water sources. ingane cheyanengil it will have adine thanne oru tendency undav to clean itself, because it nammal illarendengil adine ingane clean cheyanda oru adinulla oru chedigal already undu thaniye clean cheyidollu. nammal nashippikkum thorum adinde level of cleaning koodi koodi varana allengi aa oru rate koodi koodi varana. അപ്പം ചിലപ്പോൾ അതിനെ കൊണ്ട് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ ആ സൈഡിൽ കിടക്കുന്ന ചെടിയെല്ലാം കൂടെ പറിച്ചും കൂടെ കളയുമ്പോഴത്തേക്കും അടിപൊളിയല്ലേ, നല്ല. ഐ ഡോണ്ട് നോ വെദർ യു നോട്ടീസ്ഡ് ഓർ എനിത്തിങ്, ദർ ആർ സോ മെനി പോണ്ട്സ് ദാറ്റ് ആർ റീസ്റ്റോർഡ്, ദാറ്റ് ആർ റീസ്റ്റോർഡ്. റീസ്റ്റോറേഷൻ വിച്ച് മീൻസ് സിൽറ്റ് ഒക്കെ കളഞ്ഞ, സിൽറ്റ് ഡെപ്പോസിറ്റ് എല്ലാം കളഞ്ഞിട്ട് ചെയ്യുന്നു, ബട്ട് ആരണ്ട് റിജുവിനേറ്റഡ്. റിജുവിനേഷൻ എന്ന് പറയുമ്പോൾ വാട്ടർ ക്വാളിറ്റിയും കൂടെ എഫക്ട് ചെയ്യണം. ചീത്തയായിട്ടുള്ള കറുത്ത കിടക്കുന്ന കറുത്ത നിറത്തിലുള്ള വെള്ളം ഉണ്ടാവും, അതിനെ നീല നിറല്ലേ, നീല നിറയില്ല, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കളറിലേക്കെങ്കിലും കൊണ്ടുവരാൻ വരുന്നതാണ് റിജുവിനേഷൻ എന്ന് പറയുന്നത്. സോ വി മസ്റ്റ് ബോത്ത് നോ റിസ്റ്റോറേഷൻ ആൻഡ് റിജുവിനേഷൻ. സോ ദിസ് ഇസ് ദ ആക്റ്റീവ് എഡ്ജ്. ഈ ചെടികൾ വരുന്ന ഭാഗം, ഈ ചെടികൾ വരുന്ന ഭാഗത്താണ് ഈ ആക്റ്റീവ് എഡ്ജസ് എന്ന് വരുന്നത്. ദീസ് ആർ ഓൾ ലൈക്ക് ദാറ്റ്. ആ ഇതൊക്കെ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഫ്ലോട്ടിംഗ് നെറ്റ് ബൂം എന്ന് പറയും. വേസ്റ്റ് വരുന്നത് പിടിക്കാൻ പറ്റും. ദിസ് ഇസ് നോൺ ആസ് ലിറ്റർ ട്രാപ്പ്. ഇതൊക്കെ റിജുവിനേഷൻ യൂസ് ചെയ്യാൻ പറ്റുന്ന. ദിസ് ഇസ് ഗ്രീൻ ബ്രിഡ്ജ്. ഗ്രീൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ബൗൾഡേഴ്സും സാൻഡും ഇതൊക്കെ വെച്ച് ഫിൽ ചെയ്തിച്ച് മണ്ണ് മുകളിലിട്ടിട്ട് ദ സോയിൽ ലെയർ ഓൺ ദ ടോപ്പ് ആൻഡ് ദേ വിൽ ഗീവ് പ്ലാന്റ്സ് ഓൺ ദ ടോപ്പ് വിച്ച് അലൗസ് ടു എന്താ വിച്ച് അലൗസ് ദി ന്യൂട്രിയൻസ് എന്താ പറയാ സക്കപ്പ് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ നിന്ന് ന്യൂട്രിയൻസ് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഇത് രാജസ്ഥാനിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ദിസ് ഇസ് നോൺ ആസ് ഡിവാട്ട് സിസ്റ്റം, ഡീസെൻട്രലൈസ്ഡ് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് സിസ്റ്റം. അതായത് നമ്മുടെ വീട്ടിൽ വരെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഹൗസ് ഡിവാട്ട് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്. ഒന്നുമില്ല, നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിലൊക്കെ വെള്ളം ഒരു റിയാക്ടറിലേക്ക് ആയിരിക്കും പോവുക, ഒരു ലൈക്ക് ഒരു ലെയർ റിയാക്ടറിലേക്ക് ആയിരിക്കും പോവുക. ഫിൽറ്റർ സിസ്റ്റം ഉണ്ടാകാം, അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫിൽറ്റർ സിസ്റ്റം പാസ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ചെടികളാണ് ന്യൂട്രിയൻസ് സക്കപ്പ് ചെയ്തെടുക്കുന്നത്, വെള്ളത്തിലുള്ള ന്യൂട്രിയൻസ്. ബാക്കിയൊക്കെ സ്ലഡ്ജ് ഡെപ്പോസിറ്റ്, അത് സമയം കൊടുത്തുകഴിഞ്ഞാൽ അത് ഇരുന്നിരുന്ന് പൊയ്ക്കോളും. ബട്ട് അതിനകത്തുള്ള ന്യൂട്രിയൻസ് എടുക്കണമെങ്കിൽ ചെടികൾക്ക് പറ്റും. സോ ദീസ് ആർ ഈവൻ ഇംപ്ലിമെന്റഡ് ഇൻ ബിഗ് ബിഗ് ഹോസ്പിറ്റൽസ്. ഇതൊരു ഐ ഹോസ്പിറ്റലാണ് കോയമ്പത്തൂർ, അവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന. സി ഇവിടെ ഒരു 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 സ്മെല്ല്, ഒരു ഫൗൾ സ്മെല്ല് പോലും വരത്തില്ല. വൈ? ഈ ചെടികൾ ഇത് സക്കപ്പ് ചെയ്തിട്ടിരിക്കുക. സി അത് അവർ, ഇതൊരു ഫുൾ വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ്. ഇതിന്റെ ഇടയ്ക്ക് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസസ് കൊടുത്തിരിക്കുന്നുണ്ട്. അത്രയും നല്ല നല്ല ടെക്നോളജീസ് ഇപ്പോൾ ഉണ്ട്. സി വി വർക്ക്ഡ് ഓൺ ദാറ്റ് ഫോർ ആക്ലം റിജുവിനേഷൻ ആസ് വെൽ. സോ ദിസ് ഇസ് ഫ്ലോട്ടിംഗ് വെറ്റ് ലാൻഡ്സ്. ഇതാണ് നമ്മൾ കുറച്ചുകൂടെ ഇത് ചെയ്യുന്നത്. അതായത് ഇഫ് ആർ പോണ്ട് ആർ ദ റിവർ സിസ്റ്റം, ദി വാട്ടർ സോഴ്സ് സിസ്റ്റം ഇസ് റീസ്റ്റോർഡ് ബട്ട് ഇസ് നോട്ട് റിജുവിനേറ്റഡ്. നമ്മൾ കൊടുക്കുന്ന ഒരു ഇതാണ് ഫ്ലോട്ടിംഗ് വെറ്റ് ലാൻഡ്സ് എന്ന് പറയുന്നത്. ചെടികൾ നട്ടിട്ടുള്ള ഒരു ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരു ബോയിൻ സിസ്റ്റമാണ്, ഇത്രേ ഉള്ളൂ. ഈ റൂട്ട്സ്, ചെടികളുടെ ഈ റൂട്ട്സ് ഈ വെള്ളത്തിലെ ന്യൂട്രിയൻസ് സക്കപ്പ് ചെയ്തെടുത്തിട്ട് ചെയ്യും. പിന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഫ്ലോട്ടിംഗ് ഐലൻഡും ഉണ്ട്. വേർ യു ക്യാൻ ദേഴ്സ് നോ ഒരു ഒരു ലെയർ ഓഫ് സോയിലും ഉണ്ടാവും. ഫ്ലോട്ടിംഗ് ഐലൻഡ് ആണെങ്കിൽ, ഫ്ലോട്ടിംഗ് വെറ്റ് ലാൻഡ് ആണെങ്കിൽ അത് വെറുതെ വെള്ളത്തിൽ കിടക്കുന്നുണ്ടാവും. ശരിക്കും വെജിറ്റബിൾസ് വരെ കൃഷി ചെയ്യാൻ പറ്റും ഇതിന്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട് ഫ്ലോട്ടിംഗ് ഐലൻഡ് വെച്ചിട്ട്. ഫ്ലോട്ടിംഗ് വെറ്റ് ലാൻഡ്സ് എന്ന് പറയുമ്പോൾ ചില ചെടികൾ മാത്രമാണ് ഈ വെള്ളത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നിന്നിട്ട് എടുക്കുന്നത്. ഇത് നമ്മുടെ നേക്നാംപൂർ ലേക്ക്, ഇന്ത്യ, ഹൈദരാബാദ്, തെലങ്കാന, അവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നതാണ്. ഞങ്ങൾ അവിടുത്തെ മാം, മധുരിക മാം ഞങ്ങളുടെ മെന്ററാണ്. സോ ഇത് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ഈ ലേക്ക് തന്നെ ആ പച്ച കിടക്കുന്ന മുഴുവൻ പായൽ പോലത്തതാ. ഇറ്റ്സ് കോൾഡ് വാട്ടർ ലെറ്റ്യൂസ്. അപ്പം ദിസ് വെൻ ദിസ് വാസ് ഇംപ്ലിമെന്റഡ് ദ ഹോൾ ലേക്ക് സിസ്റ്റം had black water. Okay, after implementing, after 2 years, even she implemented all the side littoral zone, upland zone, all the plants, trees and everything. After that, even there's this one more system called aeration system, where oru fountain system kodutha madhi, adina oxygenation cheyyunnathu the whole water system.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ 2 years ഓർ സോ ഇറ്റ് ടേൺ ടു ഗ്രീൻ ഗ്രീൻ കളർ സി ഫ്രം ബ്ലാക്ക് കളർ ടു ഗ്രീൻ കളർ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് അത് പക്ഷെ സ്റ്റിൽ ഇറ്റ്സ് നോട്ട് ഇനഫ് റൈറ്റ് ഇത് ഇത് ഫുള്ള് ഇവര് ഇവരെത്രത്തോളം നന്നാക്കാൻ നോക്കുന്നു അത്രയും ആൾക്കാർ അറ്റാക്ക് ചെയ്യാനാണ് നോക്കുന്നത് അവിടെ ഭയങ്കര പൊളിറ്റിക്സ് ഉണ്ട് ദേ ജസ്റ്റ് ഡംപ് ഫേസ് ദേ ഞങ്ങൾ അവിടെ വോളണ്ടിയറിംഗ് ആക്ടിവിറ്റീസിന് ഇതിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു അപ്പൊ വൺസ് വെൻ വി വെൻ ദേർ ദേർ വാസ് ദിസ് ഗേൾ കോൾഡ് സൗമ്യ സോ ഷി വാസ് ദേർ വി വെർ ഓൾ ഡൂയിങ് സം ലൈക് പ്ലാന്റിങ്സും സാപ്ലിങ്സും കാര്യങ്ങളൊക്കെ നട്ട് നട്ടൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പം സൗമ്യ സോ ദാറ്റ് 2 people were arriving to the lake ഷോറിലേക്ക് വന്നിട്ട് അവരുടെ ഈ ചിതാഭസ്മോ എന്തൊക്കെ വേണ്ടിയിട്ട് വരുന്നു അപ്പം നോട്ട് ചിതാഭസ്മം ദിവസം ഇത് വേറെന്തോ ഒരു വർഷവർഷമുള്ള ഇതിന്റെ ബാക്കിയായിട്ട് കൊണ്ടുവരുന്ന പൂവുകള് കായ ചെടി അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ അപ്പൊ അതുകൊണ്ട് ഒഴുക്കാൻ വേണ്ടിട്ട് വരുന്നു സി ദാറ്റ്സ് ബ്ലാക്ക് വാട്ടർ ആൻഡ് സ്റ്റിൽ പീപ്പിൾ വർഷിപ്പ് ദാറ്റ് ബട്ട് സ്റ്റിൽ പീപ്പിൾ പൊല്യൂട്ട് ദാറ്റ് അതാണ് പ്രശ്നം എന്നിട്ട് ദാറ്റ് ഗേൾ സ്റ്റാർട്ടഡ് ടു ക്രൈ ഈ സൗമ്യ എന്ന് പറഞ്ഞ കുട്ടി കരയാൻ തുടങ്ങി അപ്പൊ നമുക്ക് കാര്യം മനസ്സിലായി പ്രശ്നം വഷളാവുകയാണ് പറഞ്ഞ് നമ്മൾ എല്ലാരെയും വിളിച്ചു കൂട്ടി ദ പ്രോബ്ലം വാസ് പൂവിട്ടോളോ നമ്മൾ ഓൾറെഡി ഈ ചെടികളിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട് ആൻഡ് ദിസ് ഇസ് ആൻ NGO റിമെമ്പർ ഒരു കമ്പനി അല്ല ഒരു പ്രോഫിറ്റും ഇല്ല പൂവിട്ടോളും പക്ഷെ അവരിടുന്നത് പ്ലാസ്റ്റിക് പ്ലേറ്റ്സ് അവരാ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവർ പ്ലേറ്റ്സും അപ്പൊ അവര് പറയും ഇത് പേപ്പർ പ്ലേറ്റ് ആണ് സി ദേർസ് എ പ്ലാസ്റ്റിക് ഫിലിം ഓവർ ദേർ ഡോണ്ട് മൈൻഡ് അതിനിപ്പോ എന്താ പറഞ്ഞിട്ട് ഷി വാസ് ലൈക് ക്രൈയിങ് ഷീ കുഡന്റ് കീപ് ഇറ്റ് അവര് ഇട്ടിട്ട് പോയി ഷി വാസ് ക്രൈയിങ് ബിക്കോസ് ഷീ വാണ്ടഡ് ടു യുനോ ടേക്ക് ദാറ്റ് ഫ്രം ദി ലേക്ക് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ വെച്ച് നെറ്റ് ഒക്കെ വെച്ചിട്ട് വലിച്ചെടുത്ത് സംഭവം എടുത്ത് കരയിലേക്ക് മാറ്റുകയാണ് ചെയ്തത് സോ ദാറ്റ്സ് ലെവൽ ഓഫ് കമ്മിറ്റ്മെന്റ് സം പീപ്പിൾ ഹാവ് ടു ഫോർ ദിസ് പെർട്ടിക്കുലർ ലേക്ക് റിജുവിനേഷൻ ഓർ ദ സിസ്റ്റം റിജുവിനേഷൻ ഇതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ നോക്കിയത് നമുക്ക് അത്രയും വലിയ പ്രശ്നങ്ങളില്ല ബട്ട് ദീസ് ആർ സം ഓഫ് ദി കേസസ് വിച്ച് വി ഹാവ് ഡൺ ഇത് കൊല്ലത്ത് തന്നെ ഓച്ചിറയില് സ്റ്റുഡൻസിന്റെ പ്രോജക്റ്റ് ആയിരുന്നു ഞാൻ 2 students പ്രോജക്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ സ്റ്റുഡൻസിന്റെ പ്രോജക്റ്റ് ആയിരുന്നു ഒരു കൊച്ചു കുളം ഉണ്ടായിരുന്നു അവരെ കുളം കളരി പോണ്ടെന്നൊരു കളരി ടെമ്പിളിന്റെ പോണ്ടായിരുന്നു അഗൈൻ എന്താ കുളം വൃത്തിയാക്കുക എന്ന് പറയുന്നത് സംതിങ് യുനോ ഒരു ഫണ്ടിങ് ഉണ്ടാവുന്ന ഒരു കാര്യമാവണമെന്നില്ല അൺലെസ് ദേഴ്സ് വലിയ വാള് കൺസ്ട്രക്ഷൻ ഒക്കെ ഇല്ലെങ്കിൽ അതിനൊന്നും ഒരു ഫണ്ടിങ് ആരും തരാൻ പോകുന്നില്ല സോ വാട്ട് വി ഡൺ ഇസ് ദാറ്റ് 4 പെൺകുട്ടികളും ഒരു ചേട്ടനും കൂടെ വിളിച്ച് നിർത്തിയിട്ട് ആണ് ഈ 4 പെൺകുട്ടികളും കൂടെ ഞാനും ഉണ്ട് കേട്ടോ സോറി ഞാനും പിന്നെ ആ ഒരു ചേട്ടനും കൂടെ ദിസ് ഇസ് ഫസ്റ്റ് ട്രീറ്റ്മെന്റ് ഫ്ലോട്ടിംഗ് ട്രീറ്റ്മെന്റ് വെറ്റ്ലൻസ് ബൈ നെസ്റ്റവൈഡ് ഇവിടെ ഉച്ചിറയില് ചെയ്തു ദിസ് ഇസ് എ സെക്കൻഡ് വൺ ട്രിവാൻഡ്രത്ത് തന്നെയാണ് ഉള്ളൂർ ചെയ്തതാണ് ഇത് നല്ലൊരു ആഘോഷമാക്കി ആഘോഷം ആസ് ഇൻ കോവിഡിന്റെ ഇടയ്ക്ക് കോവിഡിന്റെ അല്ല കഴിഞ്ഞ ഈ ഒരു ജനുവരി 31st അപ്പം ദ ഫൺ തിങ് ഈസ് ദാറ്റ് സം ഓഫ് ദം ആർ വോളണ്ടിയേഴ്സ് ഈവൻ ദാറ്റ്സ് മൈ മദർ ഷീ വാസ് ഓൾസോ എ വോളണ്ടിയർ ഞാൻ ടേം പറയുന്ന നെസ്റ്റബൈഡ് വോളണ്ടിയർ എന്താ ഇതാണ് എൻ്റെ അമ്മ സോ നെസ്റ്റബൈഡ് വോളണ്ടിയർ എന്നാണ് പറയുന്നത് ഷീ ഈസ് മൈ കസിൻ സിസ്റ്റർ ശോഭ സോ യാ സോ ദിസ് ഇസ് ബെൻ ദി കോഫൗണ്ടർ ഓഫ് ദി അദർ കോഫൗണ്ടർ ഓഫ് നെസ്റ്റബൈഡ് മൈ ബെസ്റ്റ് ഫ്രണ്ട് സോ ഇവരെല്ലാവരും കൂടെ കൂടി അതും 4 students ആയിരുന്നു അവർക്ക് ഡിസൈൻ പറഞ്ഞു കൊടുത്തു അവരുടെ ലൈക്ക് അവരെ കൊണ്ട് കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഒരുമിച്ച് പോയി ഇംപ്ലിമെന്റ് ചെയ്തു ആൻഡ് ദീസ് ആർ അതേഴ്സ് ആർ ഓൾ എന്താ പറയാ നെസ്റ്റബൈഡ് വോളണ്ടിയേഴ്സ് ടു നല്ല പണിയാണ് സംഭവം ഇത്രയും പായല് ഹൈ എത്രയും പായല് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഫണ്ടിങ് ഇല്ല സോ വാട്ട് വി ഡിഡ് വാസ് നമുക്ക് പറ്റുന്ന രീതിയിൽ ഈ തോട്ടി ലൈക്ക് വാരി എടുക്കുന്ന സാധനമൊക്കെ വെച്ചിട്ട് നമ്മള് കയറ് കെട്ടിയിട്ട് വലിച്ചൊരിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത് സോ ദാറ്റ് വി ഇംപ്ലിമെന്റഡ് ലൈക്ക് 4 units ഓഫ് ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡ്സ് ഇൻ ദാറ്റ് പ്ലേസ് ഹലോ ഓക്കെ കാൻ യു ഹിയർ മീ സോറി യെസ് മാം യു ആർ ഓഡിയ ഓൾറൈറ്റ് സോ ഇതാണ് നമ്മുടെ ഒരു സെക്കൻഡ് ദ തേർഡ് വൺ വിച്ച് ഐ വാസ് ടോക്കിംഗ് അബൌട്ട് ആംഫിബിയസ് ഹൗസസ് which are like ഒരു ടൈപ്പ് ഓഫ് ഫ്ലഡ് റെസിലിയൻ ഹൗസ് ആണ് യൂഷ്വലി ഫ്ലോട്ടിംഗ് ഹൗസസ് ആണ് എല്ലാരും കണ്ടിട്ടുണ്ടാവുക അല്ലെ ഫ്ലോട്ടിംഗ് ഹൗസസ് ബോട്ട് ഹൗസസ് ആൻഡ് ഓൾ ബട്ട് സ്റ്റിൽ ഇതെന്ന് പറയുന്നത് ഇത് കരയിൽ തന്നെ ഇരിക്കും മോസ്റ്റ് ഓഫ് ദ ടൈം ഓഫ് ദി ഇയർ ആൻഡ് ഒല്ലി ഫ്ലോട്ട്സ് വെൻ ഇറ്റ് ഫ്ലഡ്സ് ഫ്ലഡ് ചെയ്യുമ്പോൾ മാത്രമേ എപ്പോളൂ സോ ദീസ് ആർ ഇത് ഞാൻ നെതർലാൻഡ്സ് പോയപ്പോൾ എടുത്ത പിക്ചേഴ്സ് ആണ് ഇറ്റ് വാസ് വെരി ഫൺ നമ്മൾ അവിടെ ചെന്നിട്ട് ദേർ വാസ് ദിസ് റെസിഡന്റ് കോൾഡ് ജാൻ ലീഡർ ദാറ്റ് ഗൈ എക്സ്പ്ലെയിൻഡ് എവറിഥിങ് ടു മീ ലൈക് ഹി വാസ് എ ഡോക്ടർ he was
a cardiac doctor or something, and he explained every unit, every technical aspect of that particular house. His house is an owner of this amphibious house. പുള്ളിയുടെ എല്ലാം പറഞ്ഞത് പുള്ളി തന്നെയാണ്. സോ ദാറ്റ് വാസ് വെരി ഫൺ. ആൻഡ് ഹാ ഇത് ദേ ഹാവ് ഇംപ്ലിമെന്റഡ് ലൈക് 16 സെറ്റ്സ് ഓഫ് ആംഫിബിയസ് ഹൗസസ് ആൻഡ് 14 ഫ്ലോട്ടിംഗ് ഹൗസസ്. സോ ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്, രണ്ട് ആംഫിബിയസ് ഹൗസസ് ആണ് ഇത്, രണ്ട് യൂണിറ്റ്. ഇത് ഒരാളുടെ ആയിരിക്കും, ഇത് വേറൊരാളുടെ ആയിരിക്കും, അത് പ്രശ്നമില്ല അവർക്ക്. ആൻഡ് ദിസ് ഇസ് യാ, ഇതാണ് ജൂലൈ 2005 കൺസ്ട്രക്ഷൻ കഴിഞ്ഞ സമയത്ത് ഉണ്ടായിരുന്ന ആംഫിബിയസ് ഹൗസ്. ഇത് ജനുവരി 2011 ഫ്ലഡ് വന്നപ്പോ പൊങ്ങിയത്. സോ ഇറ്റ്സ് മോസ്റ്റ്ലി ലൈക്ക് എ നോർമൽ ഹൗസ് ഉള്ളി, പക്ഷെ ഇത് ഫ്ലഡ് വരുമ്പോഴത്തേക്കും പൊങ്ങുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദിസ് ഇസ് UK's ഫസ്റ്റ് ആംഫിബിയസ് ഹൗസ്. ഇതിന്റെ ഏറ്റവും കോമൺ തന്നെ ലൈക്ക് ഈ ഒരു ഇതൊരു ഐലൻഡ് ആണ്, ഇതിലേക്ക് ഇത്രയും മെറ്റീരിയൽസ് കൊണ്ടുവരാൻ ഒരു രക്ഷയില്ലായിരുന്നു. സോ ദേ ഹയർഡ് എ ലാൻഡ് ഔട്ട് ലൈക് ജസ്റ്റ് ഓപ്പോസിറ്റ് ദിസ് റിവർ തേംസ്. ദ റിവർ തേംസ് ആണ്, തേംസിന് ഓപ്പോസിറ്റ് ഒരു ലാൻഡ് ഹയർ ചെയ്തിട്ട് അവര് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എത്ര 1 million അടുപ്പിച്ചായിരുന്നു ആദ്യത്തെ എസ്റ്റിമേറ്റ് ഇട്ടത്. സംഭവം കഴിഞ്ഞപ്പോ 1.2 million എത്തി. ഒന്നുമില്ല, ഈ ട്രാൻസ്പോർട്ടേഷൻ ശരിയായില്ല. ഈ ഇവര് ചെയ്തപ്പോ ആദ്യത്തെ ഒരു ഹോളണ്ടിൽ നിന്ന് നെതർലാൻഡ്സ് നിന്ന് കൊണ്ടുവന്ന ഒരു ഫുൾ ഒരു ഫ്ലോട്ടിംഗ് സിസ്റ്റം ഉണ്ട്, അതിൽ കൂടിയാണ് മെറ്റീരിയൽസ് മെഷീൻസ് ഒക്കെ കൊണ്ടുവരുന്നത് ഈ ലാൻഡിലേക്ക്. അത് മുങ്ങിപ്പോയി ആദ്യത്തത്, ദെൻ ദേ ലൈക് യു നോ പിന്നെയും കൊണ്ടുവന്നു. അങ്ങനെ കുറെ പ്രശ്നങ്ങളായി. ആൻഡ് ഇടയ്ക്ക് ഇത് ഫ്ലഡായി, ഈ ഒരു ലാൻഡ് ഫ്ലഡായി. റിവർ തേംസ് ഭയങ്കര റഫാണ്, അപ്പൊ ഇത് ഫ്ലഡായി. അപ്പൊ അങ്ങനെ കൺസ്ട്രക്ഷൻ നിർത്തേണ്ടി വന്നു. അങ്ങനെ എല്ലാം കൂടെ ആ ലാൻഡിന് ഇറ്റ് വാസ് ലൈക് 300 എത്രയോ 1000 ക്വിഡ്സ് എങ്ങാണ്ടാണ് ലൈക് എ വീക്ക്. അപ്പൊ അങ്ങനെ അത് കൂടി ഭയങ്കര പൈസയായി. ബട്ട് ദ ഓണേഴ്സ് വേർ സെയിങ് ദാറ്റ് ഇറ്റ് വാസ് വർത്ത് ഇറ്റ് ബിക്കോസ് ദേ ഹാവ് ദിസ് സച്ച് എ ബ്യൂട്ടിഫുൾ വ്യൂ ആസ് വെൽ ആസ് ദേ ആർ സേഫ് വെൽ കമ്പയർഡ് ടു അതർ ഹൗസസ് ഇൻ ദാറ്റ് ഏരിയ. ബാക്കി എല്ലാ വീട്ടിലും വെള്ളം കയറും, ഇവരുടെ വീട്ടിലെ വെള്ളം കയറും. So these are our, this is our, എന്താ പറയാ, ഞങ്ങളുടെ ഒരു ഗ്രീൻ ഹൗസ് സെറ്റപ്പ് ആണ്. ആംഫിബിയസ് ഉണ്ട്, നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഈവൻ ഗ്രീൻ ഹൗസിൽ നമുക്ക് ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്ന രീതി. ദിസ് ഇസ് ലൈക്ക് ഇപ്പം നമ്മുടെ സഹദിയ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു എ ഫ്രെയിം സ്ട്രക്ചർ വെച്ചിട്ട് നമ്മൾ കുറെ എണ്ണം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇറ്റ്സ് എ സിമ്പിൾ സ്ട്രക്ചർ, സോ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അങ്ങനെയും ഇത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സോ ഇറ്റ്സ് നോട്ട് ലൈക്ക് യുനോ നമുക്ക് അത്രയും എന്താ പറയാ അതിലങ്ങ് നിർത്താന്നല്ല. ദർ ആർ പീപ്പിൾ ഹു ആർ ആക്ച്വലി വർക്കിംഗ് സെയിങ് ദാറ്റ് ഇതെല്ലാം മുങ്ങിപ്പോവും എന്നുള്ളത്, ബിക്കോസ് ക്ലൈമറ്റ് ചേഞ്ച് ഇസ് ഹാപ്പനിങ്, വാട്ടർ ലെവൽ ഇസ് റൈസിങ്, എവറിഥിങ്. സോ പീപ്പിൾ ആർ ലൈക്ക് ഫോഴ്സിങ്, നോട്ട് ഫോഴ്സിങ്, ലൈക്ക് എന്താ പറയാ ബീങ് അഡ്വക്കേറ്റ്സ് ഓഫ് ലിവിങ് ഓൺ വാട്ടർ. അതിന്റെ ഒരു ഇതിലേക്കാണ്. ദേർസ് ആർ ഓൾ സം ഡിസൈൻസ് ഓഫ് ദറ്റ് പെർട്ടിക്കുലർ വൺ. ഞാൻ കുറച്ചുപേരായിട്ട് കണക്റ്റഡ് ആണ്, അവരുടെ കുറച്ച് ഡിസൈൻസ് ആണിത്. ഇതൊരു ഫ്ലോട്ടിംഗ് മോസ്ക് ആണ്. ഐ ഡോണ്ട് നോ, ഒത്തിരി ഐഡിയാസ് അവരുടെ കയ്യിലുണ്ട്, അവരുടെ ഒത്തിരി ഐഡിയാസ് ഉണ്ട്. ദിസ് ഇസ് എ ഫ്ലോട്ടിംഗ് മോസ്ക്, ദിസ് ഇസ് എ ഫ്ലോട്ടിംഗ് സീ ട്രീ. ദിസ് ഇസ് ജസ്റ്റ് ഫോർ ദ ബേർഡ്സ് ആൻഡ് താഴെ കൊടുത്തിരിക്കുന്ന കോറൽ റീഫ് അങ്ങനെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഫ്ലോട്ടിംഗ് സീ ട്രീ എന്നാണ് ഇതിന്റെ പേര്. ഇതൊക്കെ ഭയങ്കര വേറൊരു ലെവലായിട്ടുള്ള ഒരു സംഭവമാണ്. സോ ഇറ്റ്സ് യുനോ, ഈ റീസ്റ്റോറേഷനും റിജുവിനേഷനും ഒക്കെ വന്ന് ചെയ്ത് വന്നാലേ നമുക്ക് ഇതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും നമ്മൾ ചിലപ്പോൾ അഡാപ്റ്റ് ചെയ്യേണ്ടി വരും. അതിനാണ് നമ്മള് ഈവൻ ഇൻ മൈ ഫേം വി ആർ ഫോക്കസിംഗ് ഓൺ ദീസ് ത്രീ പാർട്സ്, ലൈക് റീസ്റ്റോറേഷൻ, വാർണിംഗ് സിസ്റ്റം, ആൻഡ് ഈവൻ ആഫ്റ്റർ ദി മറ്റേ ഫ്ലഡ് റെസിലിയൻസ് കൂടെ നോക്കാൻ. അതായത് ഈവൻ ഇഫ് ഇറ്റ് ഹാപ്പൻസ് ഹൗ ക്യാൻ വി കം ബാക്ക് എന്നുള്ള ഒരു ഇതും കൂടെ നോക്കുന്നത്. So that's that. This is my final slide, I guess. Yeah, one more. Social impact. അതിന്റെ ഇത് ഞാനാണ്. These are the, like, ഈ റൈറ്റ് എൻഡിൽ നിൽക്കുന്ന ഞാനാണ്. സോ ദീസ് വേർ മൈ സ്റ്റുഡൻസ്. ഞാനിങ്ങനെ ഞങ്ങളിത് ആക്കുളം ലേക്ക് റിജുവിനേഷൻ വേണ്ടിയിട്ട് ചെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സോഷ്യൽ റിജുവിനേഷൻ പാർട്ടായിരുന്നു. സോ ദിസ് വാസ് അവർ ക്ലീനിങ് പ്രോഗ്രാം ഉണ്ടോ. സോ കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷൻ ആൻഡ് സെൽഫ് സപ്പോർട്ടിംഗ് സിസ്റ്റം. നമ്മളൊരു പരിപാടി ചെയ്തതെന്ന് വെച്ചാൽ ഐ ആസ്ക് ദം ടു ടോക്ക് ടു ഓൾ ദി പീപ്പിൾ അറൗണ്ട്. അവിടെ യൂഷ്വലി ഈ ഒരു ഇച്ചിരി സെക്ലൂഡഡ് ഏരിയ ആണ്, അപ്പൊ നല്ല പേര് ഒക്കെ വന്നിരിക്കുന്നുണ്ട്. കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയത്. വി വർ ഓൾ ദീസ് സ്റ്റുഡൻസ് വേർ കളക്ടിങ് വേസ്റ്റ് ഫ്രം എവറിവെയർ. ഇവൻ ഇവരുടെ കാലിന്റെ അടിയിൽ നിന്നൊക്കെയാണ് ഇതെടുത്തിട്ട് വരുന്നത്. അവർക്ക് ശല്യമായിട്ട് തോന്നിയിട്ടുണ്ടോ? അപ്പൊ പറഞ്ഞു, എന്നാ പിന്നെ ഇവരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നാ ഇങ്ങനെ ഒരു ക്ലീനിങ് ആക്ടിവിറ്റി നടക്കുകയാണ്, ഇറ്റ്സ് എ വോളണ്ടിയറിംഗ് വർക്ക്. വി ഹാവ് ഓൾ ദീസ്
എന്താ പറയാ സെക്യൂരിറ്റി തിങ്സ് തരാം. അപ്പം അവരൊന്നും ഒന്നും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതല്ല, നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കട്ടെ എന്നുള്ളത് ആണ് എന്ന് വെച്ചാൽ. അപ്പൊ ഐ ടോൾഡ് പിന്നെ നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് ഒന്ന് റിജുവിനേറ്റ് ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞു. സോ ദേ വാട്ട് ദേ ഡിഡ് വാസ് ദേ വെന്റ് ഇൻ ഗാംഗ്, ലൈക് ഈവൻ കുഞ്ഞു കുഞ്ഞു ഷോപ്സ് ഉണ്ട് അവിടെ, എല്ലായിടത്തും പോയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിങ്ങനെ ഇവിടെ വൃത്തിയേടാക്കാൻ പാടില്ല, നമ്മൾ ഇവിടെ ഒരു ബിന്നി വെക്കാം അതിനകത്തേക്ക് ഇടാവുള്ളൂ, ഇതെല്ലാം പച്ചയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, അറിയില്ലാത്തതല്ല, എന്നാലും അവിടെ ഇടുള്ളൂ പറഞ്ഞിട്ട് കാര്യം. We had some of like അങ്ങനെ കുറച്ച് ഫണ്ടും കൂടെ ഉണ്ടായി. ബട്ട് ദ തിങ് ഈസ് ഇറ്റ്സ് ലൈക് ദേ വിൽ നെവർ ഫോർഗെറ്റ് ദാറ്റ് ഇൻ ദെയർ ലൈഫ്. അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന്റെ ഇടയ്ക്ക് അവർക്ക് വേറെ പ്രയോറിറ്റി ആയിരുന്നു. എന്നാലും അവർ എന്നാ ഒന്നും മാറിയിരിക്കുക ഒന്നുമല്ല. ദീസ് സ്റ്റുഡൻസ് വേർ ലൈക്ക് ഇത് നട്ടുച്ചയ്ക്കാണ് സ്റ്റുഡൻസ് വേർ ടേക്കിംഗ് ഓൾ ദീസ് അതേഴ്സ് വേസ്റ്റ് ആൻഡ് ഇത്രയും ചെയ്തിട്ടും അവർക്കൊരു ഇതില്ലെങ്കിൽ ഒഫ്കോഴ്സ് വിൽ ഹാവ് ടു റിജുവിനേറ്റ്. അതാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. It's for like growth, economic growth, inclusion, low income people nekka idinathike kondu water management water tourism like kondu vara innovation idella nammada ore area kudiyana. All right, so that's that. Thank you. That's my message. Restore, rejuvenate and revive every water body so that tani biodiversity ecosystem ellam adivali aavum and also namukku floodum okke korakkanum pattum. That's all. Thank you. We are deeply obliged to you, ma'am, for having a such a splendid session. Yeah. Thank you. Now, there is a Q&A session. You can ask your doubt to our speaker. Is there any doubts? If you have any doubts, you can either ask directly or you can text in the chat box. Hello. Hi. ആക്ച്വലി ഞാൻ എന്റെ പ്രോജക്ട് മൈ പ്രോജക്ട് സ്റ്റാർട്ടഡ് ഓൺ ദി റിസർച്ച് ഓഫ് മൺറോ ഐലൻഡ്സ് ഒൺലി. So first it was a design of an amphibious house for the island and annathe panchayat president Pinu Karunakaran ayitte kore ide pole projects cheyirunnathu avade oru ammumekku oru veed adum nammal amma kilikoodna peru parnirunna and just vera oru idalla just nammalayitte cheyidoru design ne ullu. Even for that we had to think of all the technical aspects avade sulfate resistant sulfate inde attack okke undu ottiri undu appo anganathe reethilokke cheyirunnu. And unfortunately nammada amphibious annu njan like recommend cheyathathu barrels inde porthulla barrels foundation vechittulla amphibious aanu. I was just a student, I was mtech njan idu start cheyidundirunnallo like amphibia ke idu start cheyina samayathaarunnu. Appo the thing is that even they didn't want barrels inde porthulla nammada Keralathil eppozhum angane oru idundalla foundation adithara nannayale baaki illa nannavullu nalla oru idundalla. അപ്പൊ ഫൗണ്ടേഷൻ ഇഫ് ഇറ്റ്സ് ഓൺ ബാരൽസ് ഡെഫിനറ്റ്ലി ദേ വുഡ് എഗ്രി. ഈവൻ മൺറോത്തരത്ത് പോലും അങ്ങനെ ആർക്കും താല്പര്യമില്ലായിരുന്നു. ബട്ട് യാ ദെൻ നമ്മള് ഈ കോൺക്രീറ്റിന്റെ തന്നെ വെച്ചിട്ട് ചെയ്യാൻ, അപ്പം അടിത്തറയ്ക്കുള്ള ഒരു ബലവും കൂടെ വെച്ചിട്ട് ചെയ്യാനുള്ളത് നോക്കുന്നുണ്ട്. അപ്പൊ ടൂറിസം ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എവറിഥിങ് ടേക്സ് ടൈം. ആദ്യത്തെ ഒരു പ്രോജക്റ്റ് ഞാൻ പറയുന്ന എപ്പോഴും ഒരു കറേജിയസ് പേഴ്സൺ വേണം ആദ്യമേ മുന്നിട്ട് വരാൻ എന്ന് പറയും. അതാണ് കൺസൾട്ടൻസി പ്രോജക്ട്സ് ആണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പാർട്ടി റെസ്റ്റോറേഷൻ അല്ലെങ്കിൽ ഒരു ഇനിഷ്യേറ്റീവ് പ്രൊട്ടക്ഷൻ ഓഫ് ദി എൻവയോൺമെന്റ് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അതില് ഞങ്ങൾ ആക്ച്വലി ഇപ്പൊ ഹരിത കേരള മിഷനായിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അതായത് നമ്മൾ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ട് കാര്യമില്ല, ഒരു ചെയിനായിട്ട് ചെയ്തിട്ട് കാര്യമുള്ളു. അതിലും നമുക്ക് എല്ലാരും ഇപ്പൊ ഒരു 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 കുളം വൃത്തിയാക്കണമെങ്കിലൊക്കെ ഒരു 10-20 lakh മിനിമം പറയുന്നത്. നമ്മൾ വേണ്ട 50,000 രൂപയ്ക്ക് നമ്മൾ വൃത്തിയാക്കി ചെയ്യുന്ന കാര്യം ഇതാ, പക്ഷെ അത് നഷ്ടമാണ്, കുറെ പേർക്കൊക്കെ ഭയങ്കര നഷ്ടമാണ്. അപ്പം അങ്ങനെ അല്ലാണ്ട് നമ്മളിപ്പോ ഒരു ചെയിനായിട്ട് ചെയ്യുമ്പോൾ
ഇതേപോലെ തന്നെ പീപ്പിൾ പാർട്ടിസിപ്പേഷൻ, സ്റ്റുഡൻസ് പാർട്ടിസിപ്പേഷൻ, കുട്ടികൾ ഒത്തിരി പേരുണ്ട്, അവർക്ക് ഇത് വന്ന് ചെയ്യാൻ താല്പര്യമുള്ള ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനോടുകൂടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കുന്നത്, അതാണ് ഹരിത കേരള മിഷന്റെ ഒബ്ജക്റ്റീവ്. അപ്പൊ നമ്മളത് ഒരുമിച്ചൊരു വലിയൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം സ്റ്റുഡൻസിന്റെ കൂടെ ഉള്ളത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് ആൻഡ് നേക്നാംപൂറിലുള്ളത് മാഡത്തിന്റെ കൂടെയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ മാമിന്റെ കൂട്ടത്തിലായിരുന്നു ഈ ആക്കുളം ലേക്ക് റിജുവിനേഷൻ പ്രോജക്ടും പത്മതീർത്ഥക്കുളം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ടെമ്പിൾ കുളം പ്രോജക്റ്റും ഒക്കെ മാമിന്റെ കൂട്ടത്തിലാണ് ചെയ്തത്. അപ്പൊ ഞാൻ കോർഡിനേറ്റർ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പാസ് ഔട്ട് ചെയ്തതിന് ശേഷം കോർഡിനേറ്റർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ബോംബെയിലെ അറിയാം, ഞാൻ സാറിനെ അവിടെയും ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സാറ് നമ്മുടെ ആലപ്പുഴയിലെ കനാൽ പി പ്രോജക്ട് അതിന്റെ ഡീറ്റെയിൽ നോക്കിയിട്ടായിരുന്നു. സെയിം അത് ഈ ഡിവോർ സിസ്റ്റം ആണ്, ഡിവോർ സിസ്റ്റം ആണ് ഇപ്പൊ ഈ പറഞ്ഞ, അതായിരുന്നു കനാൽപി എന്ന് പറഞ്ഞിട്ട് ചേർന്നത്. സാറിനെ അറിയാം, സാറിന് എന്നെ അറിയാം. അഷ്ടമുടിക്കായലിന്റെ പ്രോജക്റ്റ് ആണ് എടുത്തത് അല്ലേ നജി മിസ്? ഞാന് മറ്റേ പി എച്ച് ഡിയുടെ പ്രോജക്ട് ഉണ്ടത് അഷ്ടമുടിക്കായലായിരുന്നു. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാന് കൊറേ സജഷൻസ് ഒക്കെ എല്ലാം കോർപ്പറേഷനും ഗവൺമെന്റിനും ഒക്കെ കൊടുത്തതാ. അതെല്ലാം നമ്മൾ അതിനെ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, നടക്കില്ല. അതാണ് പൊളിറ്റിക്സ് ഭയങ്കര പ്രശ്നമാണ്. അതെ അതെ, ഇതാ ഞാൻ പറഞ്ഞ നമ്മള് ഒരു നമുക്ക് അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതല്ല, അതൊരു എന്തെങ്കിലും ഒരു ഒരു ഇപ്പൊ ഞാൻ അതാ പറയുന്നത്, കോൺക്രീറ്റ് വാള് കെട്ടുമ്പോ തന്നെ അതിൽ കുറെ ബെനിഫിറ്റ് അവർക്കുണ്ട്, ഈ ഈ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് തൊട്ടുണ്ട്. അപ്പൊ അതില്ല എങ്കിൽ ദേ വുഡന്റ് മൈൻഡ് ഈ ഒരു പ്രോജക്റ്റിനെ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ, പക്ഷെ നമ്മളായിട്ട് കോസ്റ്റൽ ഏരിയയിലൊക്കെ താമസിക്കുന്നവരുടെ ടോയ്ലറ്റ്സ് തന്നെ ഒരുപാട് ഈ അത് മാറ്റാൻ വേണ്ടി കോർപ്പറേഷനിൽ ഞാൻ ഒരു പ്രപ്പോസൽ കൊടുത്തായിരുന്നു. ഈ എസ് പി ടൈപ്പ് ലാട്രിൻസ് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ലാൻഡ് ഏരിയ. പക്ഷെ അത് വലിയ സന്തോഷമായിട്ടൊക്കെ മേടിച്ചൊക്കെ വെച്ചു, പക്ഷെ അതിന്റെ ഫോളോ അപ്പ് ഒന്നും നടത്തിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഒരുപാട് എന്താ പറയാ പാരാമീറ്റേഴ്സ് ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എന്തായാലും നല്ലൊരു ഇനിഷ്യേറ്റീവ് ആണ്, എനിക്ക് വളരെ എന്താ പറയാ സന്തോഷം തോന്നി. ഇതൊക്കെ ചെയ്തതായിട്ട് ബന്ധപ്പെട്ട ഒരു 7-8 കൊല്ലം ഞാൻ നിന്റെ പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിന്റെ ഈ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം അറിയാം, ക്ലീനിങ് അതൊക്കെ. അപ്പം നിങ്ങൾ നല്ലൊരു ഇനിഷ്യേറ്റീവ്, നല്ല പ്രോഗ്രസ് ഉണ്ടാട്ടെ, ഒരുപാട് പ്രോജക്ടുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കാം. താങ്ക് യു മാം, താങ്ക് യു. സത്യം ഞാൻ ഈ ഒരു ഫേം ആയിട്ട് തുടങ്ങാനുള്ള ഒരു കാര്യം അതാണ്, നമ്മൾ ആരെയും പുഷ് ചെയ്യുന്നതിന് വരെ നമ്മൾ ആരെയും കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അതാണ് സത്യം. ശരിക്കും വല്ലത് നമ്മൾ പിന്നെ ചിലപ്പോ വേറെ ലെയറിലൊന്നും നടക്കില്ല. പക്ഷെ ഒത്തിരി കുട്ടികളുണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, ഇത്രയും ഇംപ്ലിമെന്റ് ചെയ്യേണ്ട പ്രോജക്ട്സിന് താല്പര്യം വരുന്നവരുണ്ട്. ഞങ്ങൾ പ്രോജക്റ്റ് എടുക്കുമ്പോഴും അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പോവാവുള്ളൂ എന്ന് ഞങ്ങൾ പറയും, അങ്ങനത്തെ രീതിയിലാണ് എടുക്കുക. അപ്പം അതിന്റെ ഒരു രസം വേറെയാ, അവർക്ക് അവര് ഒത്തിരി പഠിക്കും, ഞങ്ങളും ഒത്തിരി പഠിക്കും, ഓരോ സ്ഥലവും ഡിഫറെന്റ് അല്ലേ. അപ്പൊ നല്ല രസം. അതെ, ഇതിനാ താല്പര്യമുള്ള ഞങ്ങളെ കുട്ടികളെയും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണം. എക്സ്ക്യൂസ് മീ മാം, ഒരു ചാറ്റ് ഉണ്ട് മാം, നോക്കാമോ? ഓഡിയോ നോട്ട് വർക്കിംഗ്. ഞങ്ങൾ ആദ്യം എടുത്ത ആൻഡ് ഫൈനലി വി എൻഡഡ് അപ്പ് ഇൻ കെ. അതിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? മണ്ഡലത്തിൽ താസിയ ഫെമിലിയർ വിത്ത് പ്രോജക്ട്സ് വാസ് എൻ എക്സ് മൂവ് ദാറ്റ് വി ഹാവ് ടു ഡു ടു മേക്ക് അവർ പ്രോജക്ട് ഫെമിലിയർ ടു അതോറിറ്റീസ്. ആ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനു കരുണാകരൻ ആയിരുന്നു, എനിക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ആരാന്ന് എനിക്ക് അറിയില്ല. എന്നുവെച്ചാൽ ഈ ടൂറിസത്തിന്റെ ഇത് ശരിയാവുന്നതോടെ വരെ ഞാനിപ്പം കോട്ടയത്തേക്ക് പോകുന്നതുകൊണ്ട് ആ ഒരു ഇതിലിരിക്കുക. ഞങ്ങൾക്ക് ഒരു കാനഡ പ്രോജക്ട് ഉണ്ടായിരുന്നു, ആ സമയത്താണ് സഹദി എന്നെ കോൺടാക്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞു അപ്പം ആ സമയത്ത് ഒരു രക്ഷയില്ലായിരുന്നു. അത് ഈ എലിസബത്ത് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് ഈ ആംഫിബിയസിന്റെ ഒരു തലതൊട്ടമ്മ എന്ന് പറയാൻ പറ്റും. ദാറ്റ്സ് ദ ഫൗണ്ടർ ഓഫ് ഐ കെ ഡി ഗ്യാപ്സ് എന്നൊക്കെ ഇതൊക്കെ ചെയ്ത പുള്ളിക്കാരത്തിയാണ്. അപ്പം എലിസബത്ത് മാമിന്റെ കൂടെ ഒരു പ്രോജക്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് സഹദിയ വന്നത്. വി കുഡിൻ, ഐ മീൻ ഐ കുഡിൻ മൂവ് അറ്റ് ഓൾ. അത് നമുക്ക് അറിയാത്തൊരു ഏരിയ, ഡേറ്റ അനാലിസിസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മീറ്റിംഗ്സ് വേറെ അറ്റ് നൈറ്റ്, വർക്ക് രാവിലെ, അപ്പൊ മുഴുവൻ ദിവസം കംപ്ലീറ്റ് ആയി. അങ്ങനെയായിരുന്നു ചെയ്തോണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം. പഞ്ചായത്ത് അതോറിറ്റീസിനെ സംസാരിച്ചു നോക്കുക, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടുത്ത് ആദ്യം സംസാരിച്ചാൽ മതി.
മോസ്റ്റ്ലി അവർക്ക് കുറെ പേര് ഭയങ്കര ടെക്നോളജി ഒക്കെ നല്ല വെൽക്കം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഒന്ന് സംസാരിച്ചു നോക്കിയാൽ തന്നെ, അതായത് ഒരു മീറ്റിംഗ് മാമായിട്ടൊക്കെ ഒന്ന് ഒരു ലെറ്റർ വിട്ടിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ ഓൺലൈൻ മീറ്റിംഗ് ആയാലും മതിയല്ലോ, അവരും ഫെമിലിയർ ആയിരിക്കും. അപ്പം അത് വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്താലും മതി, ഇപ്പൊ ഡീറ്റെയിൽ അറിയാം. പിന്നെ മൺറോത്രത്തിന്റെ കേസിൽ ഇഫ് യു ആർ ഗോയിങ് ഫോർ ദ ഫൗണ്ടേഷൻ, കുറച്ചുകൂടെ എന്താ പറയാ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ, ഇപ്പൊ എ ഫ്രെയിം എടുത്തതിന് നല്ലതാണ്, എ ഫ്രെയിം ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മേക്ക് ഷുവർ ദാറ്റ് ഇറ്റ്സ് ലൈറ്റ് വെയിറ്റ്. ഇവർക്ക് സിങ്കിങ് പ്രോബ്ലം ആണ് കൂടുതൽ, അതായത് നമുക്ക് അവിടെ ഒരു എന്താ പറയാ ഒരു ഒരു ഹാർഡ് സ്റ്റാർട്ടർ കിട്ടണമെങ്കിൽ 10-20 മീറ്റർ എങ്കിലും മിനിമം കുഴിക്കണം എന്നാണ് പറയാ. അപ്പം അത്രയും ഇല്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ തെങ്ങിൻ തടി, വിച്ച് ഇസ് കോക്കനട്ട് പൈൽസ്, കോക്കനട്ട് ടിമ്പർ പൈൽസ് വെച്ചിട്ടാണ് പിന്നെ അവര് ചെയ്യുന്നത്. എന്നാലും താഴ്ന്നു പോകുന്നതുണ്ട്, ലൈക് സെറ്റ്ലിംഗും ഉണ്ട്, അതേസമയം വെള്ളം പൊങ്ങുന്നതിന്റെ ഉണ്ട്, ലൈക് ഫ്രീക്വന്റ് ഫ്ലഡിങ്ങിന്റെ ഉണ്ട്. ആ ഒരു രീതിയിൽ ഒരു വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള രീതിയിൽ ബോയൻ ഫൗണ്ടേഷൻ, ഇഫ് യു ആർ ഗോയിങ് ഫോർ ദ സ്റ്റീൽ മേക്ക് ഇറ്റ് ലൈക്ക്, അതിന്റെയും കൂടെ ഒരു കാര്യം ആലോചിക്കാം. മറ്റേ സിസർ ടൈപ്പ് എന്ന് പറഞ്ഞ സംഭവം, അതും എന്താ വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള രീതിയിൽ ആലോചിക്കുക. ബിക്കോസ് ഇപ്പൊ ഇത് പൊങ്ങുമ്പോഴത്തേക്കും എന്തായാലും ദിസ് ജസ്റ്റ് നോട്ട് വാട്ടർ, വെള്ളം മാത്രമല്ല, ഫ്രീക്വന്റ് ഫ്ലഡിങ്ങിന്റെ പ്രശ്നം ഒന്ന്, രണ്ട് സൾഫേറ്റ് കണ്ടന്റ്. നിങ്ങൾ ഏത് ലാൻഡ് എടുക്കുന്നോ അതിന്റെ സോയിൽ പ്രോപ്പർട്ടീസ് എടുത്ത് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ സോയിൽ ആൻഡ് വാട്ടർ പ്രോപ്പർട്ടീസ്, അപ്പൊ വാട്ടർ പ്രോപ്പർട്ടീസിന് മിക്കവാറും സൾഫേറ്റ് കണ്ടന്റ് കൂടുതലായിരിക്കും. അതാണെങ്കിൽ ഈ ഇതൊന്നും പറ്റത്തില്ല, സൾഫേറ്റ് റെസിസ്റ്റന്റ് സിമെന്റ് അങ്ങനെ കൂടിയ സിമെന്റ് ഒക്കെ എടുത്തിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു കുറച്ച് കാര്യങ്ങളും കൂടെ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് തന്നെ കുറെ അറിയാം. പിന്നെ കുറെ പറയും ചുണ്ണാമ്പൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിട്ട്. സെപ്റ്റിക് ടാങ്ക് ഞങ്ങളുടെ ആക്ച്വലി ഞങ്ങൾ രണ്ട് രീതിയിലാണെന്ന് ആലോചിച്ച്, ഒന്ന് മൺറോത്തരത്തിലുള്ള ഓൾറെഡി ഉള്ള സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറയുന്നത് കുറച്ച് ഭൂമിക്ക് പൊങ്ങിയിരിക്കുന്ന രീതിയിൽ, കുറച്ച് ഇതില് അവരുടെ കക്കൂസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാത്റൂം സിസ്റ്റം, ടോയ്ലറ്റ് സിസ്റ്റം എന്ന് പറയുന്ന രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ട് മുകളിലാണ് അവരുടെ ടോയ്ലറ്റ് സിസ്റ്റം കൊടുക്കുന്നത്. അതായത് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ബാത്റൂമിൽ പോകാൻ. അപ്പൊ അവർക്ക് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി, ഒരു എന്താ പറയാ എലിവേഷൻ കിട്ടാൻ വേണ്ടി, എന്നിട്ട് അവരുടെ ടാങ്ക് എന്ന് പറയുന്നത് കുറച്ച് ഭൂമിക്ക് മുകളിലായിട്ടാണ് നിൽക്കുന്നത്. ബിക്കോസ് അല്ലെങ്കിൽ ഈ വെള്ളം പൊങ്ങുമ്പോഴത്തേക്ക് ഈ കുഴിക്കകത്ത് നിന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് പൈപ്പ് എല്ലാം മാറിപ്പോകും. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് സെപ്റ്റിക് ടാങ്ക്. ഞങ്ങളുടെ ആംഫീൽഡ് ഞങ്ങൾ എന്താ ചെയ്യുന്നത്, ഞങ്ങളെ ഫൗണ്ടേഷനകത്ത് അത്രയും സ്പേസ് ഉണ്ടാവും. ഞങ്ങൾ ഫൗണ്ടേഷനകത്ത് തന്നെ രണ്ട് കണക്ഷൻ സിസ്റ്റം പോലെ കൊടുക്കും, അതായത് ഇൻസൈഡ് ഒരു സെപ്റ്റിക് ടാങ്ക് വെൻ ദ ഹൗസ് ഇസ് ഫ്ലോട്ടിംഗ് ആൻഡ് ഔട്ട്സൈഡ് വേറെ വെൻ ദ ഹൗസ് ഇസ് ഓൺ ദ ഗ്രൗണ്ട്. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, ആലോചിക്കുന്നത്. ദെർ ആർ സോ മെനി അതർ ഓപ്ഷൻസ്. പിന്നെ എന്താ പറയാ ഈ ഒത്തിരി ഹൗസസ് ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നെതർലാൻഡ്സിലെ മാസ്ബോമിൽ കണക്ട് ചെയ്തിരിക്കുന്ന പോലെ പ്രഷർ പമ്പ് ഒക്കെ ചെയ്തിട്ട് മാറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. സോ മാസ്ബോമിൽ ചെയ്തിരിക്കുന്ന അവര് പിന്നെ ലോകത്തെല്ലായിടത്തും ഓരോരോ ആംഫി ഉള്ളു. നെതർലാൻഡ്സിൽ പക്ഷെ 32 അടുപ്പിച്ചുണ്ട്. അവർക്ക് പിന്നെ പണ്ട് കുറച്ച് മുന്നോട്ടാ ഈ ഫ്ലഡ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം. വാട്ട് ദേ ഡിഡ് വാസ് ദേ ഹാഡ് ദ സെപ്റ്റിക് ടാങ്ക് ഇൻസൈഡ് ദേ ഫൗണ്ടേഷൻ, എന്നിട്ട് ഇതിനെ ഔട്ട്സൈഡ് ആയിട്ട്, ഇത്രയും ഹൗസസിന്റെ സെപ്റ്റിക് ടാങ്ക് ഒരു ഔട്ട്സൈഡ് സെപ്റ്റിക് ടാങ്ക് ഓൺ എ ഹയർ എലിവേഷൻ, അവിടേക്ക് പ്രഷർ പമ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇറ്റ് ഇസ് പമ്പ് ടു ദി മറ്റേ ക്ലീനിങ് ഫെസിലിറ്റിയിലേക്ക് കൊടുത്തിട്ട് വിടും. അങ്ങനത്തെ രീതിയിലാണ്. സോ ഇറ്റ്സ് ലൈക്ക് ഒരു ഒരു പ്രഷർ പമ്പ് കൊടുത്ത് കൊടുത്തിട്ടാണ് അവിടുത്തെ, അത് അത്രയും ഹൗസസ് ഉള്ളപ്പോ ഫീസിബിൾ ആണ്. കുറച്ച് കുറച്ചല്ലേ ഇത് വരത്തുള്ളൂ കമ്പോണൻസിന്റെ ഒക്കെ. നമ്മൾ ഒറ്റ വീടൊക്കെ വരുമ്പോഴത്തേക്കും ബെറ്റർ വി ഗോ ഫോർ ദി ഈ പറഞ്ഞ പോലെ മൺറോത്തരത്തിലുള്ള ഓൾറെഡി ഉള്ള സിസ്റ്റം തന്നെ ഫോളോ ചെയ്താലും മതിയായിരിക്കും. അവർക്ക് പുറത്താണ് ടോയ്ലറ്റ്, വീടിനകത്ത് ടോയ്ലറ്റ് ഇല്ല, വീടിന്റെ പുറത്താണ് ടോയ്ലറ്റ്, അത് ഹൈറ്റിലുമാണ് ഇരിക്കുന്നത്. അങ്ങനെ കൊടുത്താലും മതി. ഓക്കെ ഓക്കെ പിന്നെ thank you very much for your wonderful participation. thank you so much for the opportunity. actually nammalde college campusilum oru kolam undu namukku illen ma'am namukku njangalkku angante oru campus nu parnja kurichu koodal vendayittulla oru area aanu endengilum okke venengil cheyyam actually. അപ്പം മാമിന്റെ ഹെൽപ്പ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ സ്റ്റുഡൻസിന് ഞാനൊന്ന് സജസ്റ്റ് ചെയ്യാൻ ഇരിക്കുകയായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സിന് അക്കാഡമിക് പ്രോജക്ട്സ് അല്ലേ ലൈക് ഫണ്ട് ചെയ്യാൻ പറ്റാത്തുള്ളൂ. അപ്പൊ റീസ്റ്റോറേഷൻ റിജുവിനേഷൻ പാർട്ടായിട്ട് ഇതിന് ഇങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് പ്രോജക്റ്റ് ഒക്കെ ഒന്ന് ഫണ്ട് ചെയ്യാമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം ഞാനത് ഞാൻ സാറ് പോയെന്ന് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നേരത്തെ അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു ചെറിയൊരു ഫണ്ടിങ് മതി ജസ്റ്റ് ബൈ ദ മെറ്റീരിയൽസ്, അതല്ലെങ്കിൽ കോളേജിൽ നിന്നായാലും ചോദിച്ചു നോക്കാം മെറ്റീരിയൽസ്, അത് ഈ ഫ്ലോട്ടിംഗ് സിസ്റ്റത്തിന്റെ ഒക്കെ മെറ്റീരിയൽ.
അത് ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ എളുപ്പമാണ്. ഇപ്പം ഈ കുട്ടികൾ ചെയ്യുന്നതും സംതിങ് റിലേറ്റഡ് ടു ദിസ് ആംഫിബിയസ് ബിൽഡിംഗ് മാറിയിട്ട് നമ്മളൊരു ഫ്ലഡ് റെസിസ്റ്റിംഗ് ബിൽഡിംഗ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. ഹൈഡ്രോളിക് മെക്കാനിസം വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഇപ്പൊ ഓൺ ദ വേയിൽ ഇവർ വിചാരിച്ച പോലൊന്നും പറ്റാത്ത ഈ ഒരു രീതിയിൽ മോഡല് ഉണ്ടാക്കണം എന്നായിരുന്നു, പക്ഷെ അത് പറ്റിയില്ല. ഒരു വർക്കിംഗ് മോഡൽ ഈ ലൈക്ക് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടായാലും ഒന്ന് ചെയ്യാൻ പറ്റുന്നോ? അതായത് ആനിമേഷൻ പോലെ അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റും നോക്കിയാൽ ഒരു കുറച്ചുകൂടെ മെക്കാനിസം കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഓരോ കണക്ഷൻസിന്റെ വരെ കാര്യങ്ങളും ഇവർക്ക് എനിക്ക് തോന്നുന്നു ഓഡിയോ അവരെല്ലാം ഇവിടെ ഉണ്ട്. ഷാജിദ കേൾക്കാവുന്നു. ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ആനിമേഷന്റെ. അപ്പം ഞങ്ങൾ കുറെ ആർക്കിടെക്ട്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കിടെക്ട്സ് എല്ലാം അവരുടെ ടൈമിന്റെ ഇതാണ് പറയുന്നത്, ഈ കോവിഡ് ടൈം ആണ് അവർക്ക് നല്ല ടൈം എടുക്കും ഈ ആനിമേഷൻ ചെയ്യുമ്പോൾ നമുക്ക് പ്രസന്റേഷന് വേണ്ടി ചെയ്തായിരുന്നു. പിന്നെ അവര് നല്ല റേറ്റും അതിനോടൊപ്പം ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു ഇമേജിനൊക്കെ. നല്ലൊരു നല്ലൊരു സിവിൽ എഞ്ചിനീയർ റെവിറ്റ് അറിയാവുന്ന ആൾക്കാരെ ചോദിച്ചോക്കിയാൽ മതി. അങ്ങനെയായാലും അന്വേഷിച്ച ആർക്കിടെക്ട്സിനൊക്കെ കുറച്ചുകൂടെ പൈസ കൂടുതലായിരിക്കും, ഫീസ് കൂടുതലായിരിക്കും. അപ്പൊ കുറച്ചുകൂടെ ലൈക്ക് ഈ റെവിറ്റ് അറിയാവുന്ന റെവിറ്റിൽ തന്നെ നമുക്ക് ഇങ്ങനെ കുറെ എന്താ പറയാ ഇതൊക്കെ ചെയ്യാൻ പറ്റും, ആനിമേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. അതായാലും മതിയാവും. അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഡ്രോ ചെയ്ത് പെൻസിൽ വെച്ചിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മെക്കാനിസം വരച്ചിട്ട് പ്രസന്റ് ചെയ്യാനുള്ള ഇത് നോക്കുന്നുണ്ട്. അതിലും യു ആർ സിവിൽ എഞ്ചിനീയേഴ്സ് എന്തായാലും ആരെങ്കിലും ഒക്കെ അറിയായിരിക്കുമല്ലോ നമ്മുടെ ഈ റെവിറ്റ്. ആരെങ്കിലും റെവിറ്റ് പഠിച്ചിട്ടുണ്ടാവും, ഇരുത്തി അങ്ങോട്ട് ചെയ്യിപ്പിക്കുക, വേറെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് ചെയ്യിപ്പിക്കുക. ഇപ്പൊ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം അല്ലേ മാം, പറഞ്ഞു കൊടുക്കാനുള്ള പാടം. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? എനി ക്വസ്റ്റ്യൻസ്, ഫൺ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും? ഹലോ മാം. ഹലോ ഹലോ ഇതിനകത്ത് ഹായ് മാം. ഈ നമ്മള് ആംഫിബിയസ് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ആ മെറ്റീരിയൽ സെലക്ഷൻ ഇല്ലേ, നമ്മളിപ്പോ വോള് കൊടുക്കുന്ന മെറ്റീരിയൽസ് അത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് കൊടുക്കണം. അപ്പൊ നമ്മള് കോൺക്രീറ്റിനകത്ത് കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി, ഇപ്പൊ ആൾക്കാർ ഒരു ക്ലയൻസിന്റെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് കോൺക്രീറ്റ് ആണ്. അപ്പോ നമ്മൾ അവരെ എങ്ങനെ കൺവീൻസ് ചെയ്യാൻ പറ്റും? ഇപ്പൊ നമുക്ക് വേറെ കുറെ മെറ്റീരിയൽസ് അവൈലബിൾ അല്ലേ മാർക്കറ്റില്. നമ്മൾ അവിടെ തർക്കിക്കാൻ നിക്കരുത് എന്നേ ഞാനും പറയത്തുള്ളൂ. അവരുടെ വീടാണ്, അവരാണ് എല്ലാ ദിവസവും താമസിക്കേണ്ടത്, അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ബിക്കോസ് ഇപ്പൊ മൺറോ തരത്തില് അത്രയും വലിയ പ്രശ്നമുള്ള ഒരു സിറ്റുവേഷൻ ഉള്ള സ്ഥലത്ത് പോലും അവർക്ക് ഈ മെറ്റീരിയലിനോട് ഒരു രക്ഷയില്ല. അവർക്ക് കാനഡ പുറത്തൊന്നും ജീവിക്കാൻ പറ്റില്ല. ദിസ് ഇസ് ഓൾറെഡി ഒരു ആളുണ്ട്, ഗോപാലകൃഷ്ണൻ ആചാര്യ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, പുള്ളി റെന്റിന് കൊടുത്തേക്ക്, അതായത് പുള്ളി ചെയ്തിരിക്കുന്നതും ഈ ബാരലിന്റെ പുറത്താണ്. അപ്പം അതെന്ന് പറയാൻ ചിലപ്പോൾ ഫീസിബിലിറ്റി, വലിയൊരു ഫീസിബിലിറ്റി പറയാൻ പറ്റില്ല. പിന്നെ മെറ്റീരിയൽസിൽ നമുക്ക് ലൈക് നമുക്ക് ഈ സൂപ്പർ സ്ട്രക്ചറിന്റെ മെറ്റീരിയൽസിൽ ഈവൻ പാനൽസ് പോലും വലിയ എന്താ പറയാ പുഷ് വരുന്നതല്ല, ആൾക്കാർക്ക് പുഷ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയാം. അപ്പോഴും ദർ ആർ അതർ ഓപ്ഷൻസ് ലൈക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള AC ബ്ലോക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഓട്ടോക്ലൈഡ് എയറേറ്റഡ് കോൺക്രീറ്റ് ബ്ലോക്സ് എന്ന് പറയും. അപ്പം അങ്ങനത്തെ ബ്ലോക്സ് ആയാലും ഒക്കെ നോക്കുക. നമുക്ക് ഉള്ള ഓപ്ഷൻസ് ഒന്ന് എങ്ങനെയൊക്കെ ലൈക് ഓൾട്ടർനേറ്റീവ്സ് തപ്പിയെടുക്കാൻ പറ്റുന്നുള്ളത് നോക്കിയാൽ മതി. കോൺക്രീറ്റ് ഇഫ് ഇറ്റ്സ് ഫീസിബിൾ, ഗോ ഫോർ ദാറ്റ് കോൺക്രീറ്റ് ഇറ്റ്സെൽഫ്. ഞാൻ ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഞാൻ എൻ്റെ പ്രോജക്റ്റിനെ പോലെ എനിക്ക് കോൺക്രീറ്റ് യൂസ് ചെയ്യണമെന്നില്ലായിരുന്നു, ബട്ട് ഐ ഹാഡ് ടു ഡു ഇറ്റ്. ഫൈനലി നമ്മുടെ കേരളത്തിന്റെ കാര്യം വരുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി ദേ ആസ്ക് ഫോർ എന്താ ഒരു സ്റ്റേഡിയർ സ്ട്രോങ്ങർ ഹൗസ് ആണ് അവരെപ്പോഴും ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ അവരുടെ വീടിനെ നമ്മളൊരു സമാധാനമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നിട്ട് അവരുടെ വീട്ടിലെ ഇതെല്ലാം നമുക്ക് തർക്കിക്കാൻ പാടില്ല. ശരിക്കും പ്രോപ്പർ ഇത് അല്ല നമ്മുടെ ഒരു ഇതാണ്, നമ്മുടെ ഒരു കേസ്. അതായത് നമ്മളൊരു ഫണ്ടിങ് ഒരു ഏതെങ്കിലും ഓർഗനൈസേഷൻ ഒരു ഫണ്ടിങ്ങോ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ വി കുഡ് യൂസ് അവർ ഓൺ മെറ്റീരിയൽസ്, എന്നിട്ട് പിന്നെ പറഞ്ഞാൽ മതി വി ക്യാൻ യൂസ് അതർ മെറ്റീരിയൽസ്. ഈ കോൺക്രീറ്റും യൂസ് ചെയ്യാം, പക്ഷെ ദിസ് ഇസ് മച്ച് ബെറ്റർ എന്നുള്ളത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കേണ്ടി വരും. There are so many organizations, grants ഒക്കെ ഉണ്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന. അപ്ലൈ ചെയ്തിട്ട് ഗ്രാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമ്മുടെ ഓൺ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അതേഴ്സ്? ഹലോ ഓക്കെ ദെൻ ഓൾ റൈറ്റ് ഓക്കെ മാം. Once again, thank you so much, Nainona, for having us such a splendid session. Okay.
താങ്ക് യു ഫോർ ദി ഓപ്പർച്യൂണിറ്റി. ഹലോ ഹലോ ചോദിക്കാം എന്റെ ഒരു ഡൗട്ട് ഇതിന്റെ സ്റ്റെബിലിറ്റി ആണ്. ഓക്കെ, ഞാൻ ഇന്ന് അവരുടെ അടുത്ത് പ്രോജക്ടിന്റെ പ്രസന്റേഷനിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സംശയം വന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇപ്പൊ ഷാജിയ ചോദിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ ഡെപ്ത് ആണ് സ്റ്റെബിലിറ്റി. വാട്ടർ ബോഡീസിന്റെ ഡെപ്ത് ഒരു ഫാക്ടർ തന്നെയാണ്. അതേപോലെ നേരത്തെ ചോദിച്ച ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, അതും ഒരു ഫാക്ടറാണ്. ഇപ്പൊ നമ്മൾ ഒരു ക്ലയന്റ് നമ്മളെടുത്ത് വന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്, ഈ ഡെപ്ത് ഓഫ് വാട്ടർ ഈ ഒരു സ്റ്റെബിലിറ്റി സ്ട്രക്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതിന്റെ രണ്ട് രീതിയിൽ ഞാൻ എടുക്കാറുണ്ട്. അതായത് ഒന്ന് ഏരിയ കൂട്ടാണെങ്കിൽ, അതായത് താമരയില ഇല്ലേ, താമരയില അതാണെങ്കിൽ ഡെപ്ത് ഓഫ് വാട്ടർ വലിയ ഒരു ഇമ്പാക്ട് എന്ന് അങ്ങനത്തെ രീതിയിൽ നന്നായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റണേ. പക്ഷെ അതല്ലല്ലോ, നമുക്ക് അത്രയും ഏരിയ എടുത്തിട്ട് ഒരു ഫൗണ്ടേഷൻ ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും ഡെപ്ത് ഒരു ഫാക്ടർ തന്നെയാണ്. നമ്മള് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആംഫിബിയസിന്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത് ബോയൻ ഫൗണ്ടേഷൻ ഒരു 60% വെള്ളം, അതായത് എന്റെ ഞാൻ ഇവിടെ എപ്പോഴും യൂസ് ചെയ്ത ഒരു ഇതുണ്ട്, ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കട്ടെ അതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. ഒരു മിനിറ്റ്. ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിട്ടല്ലേ കാണത്തില്ല. ഓക്കെ, സോ ഇത് കാണാമല്ലോ, ഇതാണ് ഒരു ആംഫിബിയസ് ഒരു ബോയിൻ സിസ്റ്റം കാണിക്കുന്നത്. സോ ദിസ് ഇസ് കോൾഡ് ബെഡ് ഡോക്ക്. ഈ ഒരു ബെഡ് ഡോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഭൂമിക്ക് അടിയിലേക്കോ അല്ലെങ്കിൽ ഇതിന്റെ ആ ഒരു ഈ ഒരു സംഭവത്തിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. നമുക്ക് വെള്ളം കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഡെബ്രിസ് കൺട്രോൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് ബെഡ് ഡോക്ക് എന്ന് പറയുന്നത്. ഇതാണ് ബോയൻ ഫൗണ്ടേഷൻ. അപ്പൊ നമ്മൾ പറയുന്ന എപ്പോഴും തന്നെ ഈ ബോയൻ ഫൗണ്ടേഷന്റെ, സോ ദിസ് ഇസ് എ ബോയൻ ഫൗണ്ടേഷൻ, ഈ ബോയൻ ഫൗണ്ടേഷന്റെ 60% വരെയെങ്കിലും വരെ വെള്ളം വരാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. 60%. ഞാൻ എന്റെ സേഫ്റ്റി ലിമിറ്റിലാണ് 60% ഹൈറ്റ് പറയുക. യൂഷ്വലി ഫ്രീ ബോർഡ് എന്ന് പറഞ്ഞാൽ 20 cm ഫ്രീ ബോർഡ്, അതായത് വാട്ടർ ലെവലിന് എബവ് ആയിട്ട് ഒരു 20 cm ഫ്രീ ബോർഡാണ് യൂഷ്വലി സജസ്റ്റ് ചെയ്യുന്നത്. എനിക്കൊരു പേടിയുള്ളത് കൊണ്ട് ഒരു 30-40% വരെ ഞാൻ ഫ്രീ ബോർഡ് ഇട്ടിട്ടായിരിക്കും ബാക്കി ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ CEG മെറ്റൽ സെന്ററും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെബിലിറ്റി അനാലിസിസ് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് ഇത് ഈ ബെഡ് ഡോക്കിന്റെ വേറൊരു ഗുണം വെച്ചാൽ ഈ ഡോക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് കൺട്രോൾഡ് ആയിട്ടാണ് വെള്ളം വരുന്നതെങ്കിൽ ഈ ഈ ഈ ഗൈഡൻസ് പോസ്റ്റും ഉണ്ടല്ലോ, സോ ത്രൂ ദീസ് അപ്പൊ ഈ ത്രൂ ദീസ് ഗൈഡൻസ് പോസ്റ്റ് ആണ്. അപ്പൊ കൂടുതലും ഈ ലൈക്ക് ഇതിനകത്തായിരിക്കും, ഇതിനകത്തായിട്ടായിരിക്കും നിൽക്കുന്നതെല്ലാം. അപ്പൊ ഇത്രയും ഹൈറ്റ് നമുക്ക് യൂഷ്വലി ഇവിടെ മാക്സിമം പോയാൽ 3-4 meters വരെയൊക്കെയാണ് ഹൈറ്റിൽ വെള്ളം വന്നത്. വേഴ്സ് കേസ് സിനാരിയോ ആണ് പറയുന്നത്. പക്ഷെ അതിലും കൂടുതൽ വന്നാലും നമ്മൾ ആ ഗൈഡൻസ് പോസ്റ്റിന് അനുസരിച്ചാണ് നമ്മൾ സ്റ്റെബിലിറ്റി, അതായത് ഗൈഡൻസ് പോസ്റ്റിന്റെ വെർട്ടിക്കൽ മൂവ്മെന്റ് മാത്രം അലോ ചെയ്തിട്ടാണ് പറയുന്നത്. ഗൈഡൻസ് പോസ്റ്റ് നമ്മൾ നല്ല കോളം പോലെയാണ് കൊടുക്കുന്നത്. കോളം ആസ് ഇൻ നമ്മൾ റീഇൻഫോഴ്സ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് ഉള്ള കോളം പോലെ കൊടുക്കുക. അത് കാനഡയിലൊക്കെ ചെയ്യുന്ന കമ്പ് നാട്ടി വെച്ചിട്ടാണ്, അഞ്ചാറ് കമ്പ് സൈഡിൽ നാട്ടി വെച്ചിട്ടുണ്ടാവും, അതിന്റെ ഇടയ്ക്കൂടെയാണ് ഇത് മുകളിലേക്കൊക്കെ പോകുന്നത്. അവര് പിന്നെ പ്രിറ്റി കോൺഫിഡൻറ്റ്, നമുക്ക് അത്രയ്ക്കൊന്നും പറ്റില്ല. നമ്മുടെ ഒരു ഫ്ലഡ് വരുമ്പോൾ ഒരു തെങ്ങുന്നടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒഴുകി വരുന്നത്. അപ്പൊ അതിനൊക്കെ ഇമ്പാക്ട് ചെയ്യുന്ന നിർത്തണമെങ്കിൽ ഓബ്വിയസ്ലി വി നീഡ് കോളംസ്. അപ്പൊ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്യുന്നത്. അതിൽ തന്നെ എല്ലാത്തിലും ഉണ്ടാവും ഒരു ആങ്കർ സിസ്റ്റം, എന്തായാലും ഉണ്ടായിരിക്കും ഒരു ആങ്കർ സിസ്റ്റം. ഇതിനെ പറയുന്ന ഡോൾഫിൻസ് എന്ന് പേര് പറയും. ഈ ഗൈഡൻസ് പോസ്റ്റിന് വേറൊരു പേരുണ്ട്, ഡോൾഫിൻസ് എന്ന്. അപ്പൊ ആ ഒരു പേരിൽ, അതായത് ഈ വലിയ മറൈൻ സ്ട്രക്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഡോൾഫിൻസ് എന്നുള്ള പേരാണ്. അപ്പൊ അതിലൂടെയാണ് ഈ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ഒക്കെ പോകുന്നതും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. പിന്നെ സ്റ്റെബിലിറ്റി കുറെയൊക്കെ അതിൽ തന്നെ, പിന്നെ നമ്മുടെ ഡിസൈനിലുണ്ടോ, ഫൗണ്ടേഷന്റെ ഡിസൈനിലാണ് കൂടുതലും സ്റ്റെബിലിറ്റി. അതായത് ഓവർ ടേൺ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു ഇതിന്റെ മുകളിലൊരു സ്ട്രക്ചർ ഉണ്ട് എങ്കിൽ, ഇതിന്റെ മുകളിലൊരു സ്ട്രക്ചർ ഉണ്ട് എങ്കിൽ സംതിങ് ലൈക്ക് ദിസ്, ഇതിന് ഇതിന് ഹൈറ്റ് ഒക്കെ കൂടി ഈ ഇതിന് പോയിന്റ് ഫൗണ്ടേഷന് പറ്റില്ലെങ്കിൽ ഇതിങ്ങനെ ഓവർ ടേൺ ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പൊ അതൊന്നും നോക്കാണ്ട് ലൈക്ക് അത് അത് നോക്കിയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പാടില്ല. എപ്പോ നോക്കിയാൽ പെർട്ടിക്കുലർ നമ്മുടെ ഈ ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഹൈറ്റ് കിട്ടും, ഈ ബോയൻ ഫൗണ്ടേഷന്റെ ഹൈറ്റ് പ്രോപ്പറായിട്ട് കിട്ടും. അതിന്റെ കൂട്ടത്തിലുള്ള ഫ്രീ ബോർഡും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ടോട്ടൽ ഹൈറ്റ്
കിട്ടും. എന്നിട്ട് പിന്നെ മറ്റേ സ്റ്റെബിലിറ്റി അനാലിസിസ് ഒക്കെ നോക്കിയാൽ മതി. നമ്മുടെ ഇത് വെച്ചിട്ട് സി ജി മെറ്റാ സെന്റർ ഒക്കെ കണ്ടുപിടിച്ചിട്ടുള്ള അത് ചെയ്ത് നോക്കിയാൽ മതി. അത് അത് അതിന്റെ കമന്റ്സ് എനിക്ക് പറയാ മണ്ഡ്രോത്തരത്തിലൊക്കെ നമ്മൾ ചെയ്യുമ്പോ യൂഷ്വലി അതാണ് എനിക്ക് ഈ ആംഫിബിയസ് പുഷ് ചെയ്യാനുള്ള പേടി. എല്ലാരും പറയാം വെക്ക് വെക്ക് എന്ന് പറയാം. പക്ഷെ പ്രശ്നം ദിസ് ഇസ് ഹൈ ചാൻസ് മിസ്യൂസിങ് ദിസ് ടെക്നോളജി. സി ആർ എസ് ഒന്നും നോക്കാണ്ട് വക്കത്ത് കൊണ്ട വെച്ച് എല്ലാം അടിപൊളിയാക്കി നമ്മൾ ആംഫീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിപാട്. ഇപ്പം അത് നമ്മൾ വെക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോ ആക്ച്വലി ഗൈഡ് ലൈൻസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ബിഫോർ സ്റ്റാർട്ടിങ് ദിസ് നമ്മൾ മാമിന്റെ കൂടെ എലിസബത്ത് മാമിന്റെ കൂടെ ചെയ്യുന്നത് ഗൈഡ് ലൈൻസിലാണ്. കോഡ്സ് ഗൈഡ് ലൈൻസ് എവിടെ വെക്കാൻ പാടുണ്ട് പാടില്ല. സി ആർ എസ് എഡിന് ഇത്രയും ഇപ്പം ഈവൻ നെതർലാൻഡ്സില് ദേ വുഡന്റ് അലൗ കൺസ്ട്രക്ഷൻ ഔട്ട്സൈഡ് എ ഡൈക്ക്. ഡൈക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വെള്ളത്തിന്റെ കരയിലാ ഇപ്പൊ ഇങ്ങനെ ഒരു ഇതാണ് ഇപ്പൊ വാട്ടർ ബോഡി എങ്കിൽ ഇങ്ങനെ ഒരു ഡൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അവരുടെ ഈ ഫ്ലഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. യൂഷ്വലി ഡൈക്കിന് ഔട്ട്സൈഡ് അതായത് ഫ്ലഡ് വെള്ളത്തിന്റെയും ഡൈക്കിന്റെ ഇടയ്ക്ക് ഒരു കൺസ്ട്രക്ഷൻ അലവ് ചെയ്യില്ല. പക്ഷെ ആംഫിബിയസ് അലവ് ചെയ്യും. പക്ഷെ അത് വാസ്റ്റ് ആയിട്ട് അലവ് ചെയ്തിട്ടില്ല ഇതുവരെ. ഈ 16-32 ആംഫിബിയസ് ഹൗസസ് ചെയ്തിട്ടുള്ളൂ. ഫ്ലോട്ടിംഗ് ഹൗസസ് പ്രശ്നമില്ല. അപ്പൊ ആ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പൊ കോസ്റ്റൽ റെഗുലേഷൻസ് ഓൺ ഐ എഗ്രി വിത്ത് ടോട്ടലി കംപ്ലീറ്റ്ലി. എനിക്ക് അതിനോട് ഒരു ഇതില്ല. പക്ഷെ അതിനുള്ള ഗൈഡ് ലൈൻസ് ആണ് നമ്മളിപ്പോ സെറ്റ് ചെയ്യുന്നത്. മിക്കയിടത്തും ഉണ്ട്. പിന്നെ ടൂറിസത്തിന് മാത്രമായിരിക്കും, ടൂറിസ്റ്റ് വില്ലാസ് അല്ലെങ്കിൽ അങ്ങനത്തെ കൺസ്ട്രക്ഷൻസിനായിരിക്കും. അതും ഗവൺമെന്റിന്റെ ആവുമ്പോഴ കുറച്ച് എന്തെങ്കിലും ഇളവ് കൊണ്ടുവരാനുള്ള ചാൻസ്. ഇഫ് ദേർസ് എ ഹൈ കേപ്പബിലിറ്റി ഓഫ് ടൂറിസം ഇൻ ദാറ്റ് പെർട്ടിക്കുലർ പ്ലേസ് അതാണെങ്കിൽ മാത്രം. ഓക്കേ, താങ്ക് യു സോ മച്ച്. താങ്ക് യു സർ. ഓൾ റൈറ്റ്. ഓക്കെ, താങ്ക് യു സർ. താങ്ക് യു. താങ്ക് യു സർ ആൻഡ് താങ്ക് യു മാം. ഓക്കെ, താങ്ക് യു സോ മച്ച്. എനിക്ക് പറ്റുകയാണെങ്കിൽ ആ ഡാൻസ് നയിച്ചരാമോ? എനിക്ക് പാട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ ഡാൻസും ഭയങ്കര ഇഷ്ടപ്പെട്ടു. താങ്ക് യു ഫോർ ദാറ്റ്. സോ താങ്ക് യു ഓൾ. താങ്ക് യു സോ മച്ച് ഫോർ ദി ഓപ്പർച്യൂണിറ്റി, എസ്പെഷ്യലി അനീസ് മാം ആൻഡ് അജി മാം. നല്ല സന്തോഷം എന്നെ വിളിച്ചതിനും സഹദിയ വിളിക്കാൻ പറഞ്ഞതിനും ഒക്കെ സന്തോഷം, ഒത്തിരി സന്തോഷം. താങ്ക് യു സോ മച്ച്. The feedback form is uploaded in the chat box. You have to fill it and submit it. Then only your certificate of participation will be issued. All right. Shall I leave then? Yes, ma'am. You can. Thank you, ma'am. Thank you, Hanan. Thank you, everyone. Thank you so much. കീപ് ഇൻ ടച്ച്. എല്ലാ സോഷ്യൽ മീഡിയയിലും എവിടെയൊക്കെ ഒക്കെ ഉണ്ട്. എപ്പോ ഫോർമർ എച്ച്ഒഡി ഉണ്ട്, ഒന്ന് പരിചയപ്പെടാം. ഓക്കെ ഓക്കെ സാർ. അബിസാർ പോയോ സാർ? ഹലോ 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 സാർ. ഹലോ, മൈസെൽഫ് അബി ബഷീർ. മാഡത്തിന്റെ പ്രസന്റേഷൻ ലിസൺ ചെയ്തിരുന്നു. ഓക്കെ, ഇറ്റ് വാസ് ഇൻഫോർമേറ്റീവ്. കുട്ടികൾക്കും അത് വളരെ ഇൻഫോർമേറ്റീവ് ആണ് വിചാരിക്കുന്നു. മാഡത്തിന്റെ പേര് ഞാൻ നേരത്തെ ഫ്ലഡ് മിറ്റിഗേഷൻ ആൻഡ് ആംഫിബിയസ് കോൺസെപ്റ്റിനെ പറ്റി കേൾക്കുമ്പോഴത്തേക്ക് നെസ്റ്റ് ബൈഡ് കേട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് one of our student group avarum project cheyunnunde regarding this amphibian. So your voice is breaking. Building air enna avaru adhe uddeshichirunnathu, but due to some lockdown restrictions lockdown restrictions ekka kaaranam anyway avarku proper aayittu adu avaru uddeshicha reethiyil cheyan adu pettillayirunnu. Thanks for the informative talk. And regarding one thing, Netherlands inde kaaryam parnappol choikkanam nalla oru idanda, just one Netherlands thing, normally stilted homes aanu prefer cheyyunnathu kettittund. Stilted homes, right? And nammude naattilonum aa oru concept iduvare vannu kandittilla. Okay, stilted homes ennu parayna oru concept. So endengilum geographical aayittu ഉള്ള എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് നമുക്ക് ഉള്ളത് കൊണ്ടാണോ അത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്? അതോ ഇസ് ദേർ എനി അദർ റീസൺ ഫോർ ദാറ്റ്?
സർ, ഒന്ന് ഒന്ന് ഞാൻ പറയാ, ഞങ്ങളുടെ എലിസബത്ത് മാം പറയുന്ന പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ദേർസ് ദിസ് ഫ്രണ്ട് പോർച്ച് കൾച്ചർ എന്ന് പറയാം. അതായത് നമ്മുടെ ഈ തിണ്ണയിലിരിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇല്ലാണ്ടാവുകയാണ് സ്റ്റിൽറ്റ് ഹോംസ് വന്നു കഴിഞ്ഞാൽ, അതായത് എലിവേറ്റഡ് ഹൗസസ് വന്നു കഴിഞ്ഞാൽ. സെക്കൻഡ്, നെതർലാൻഡ്സില് ഇപ്പം സ്റ്റിൽറ്റ് ഹോംസിനെക്കാട്ടിലും ഇപ്പൊ കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഫുള്ളി ഫ്ലോട്ടിംഗ് ഹൗസസിനാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് പോലും അവരുടെ ഹൗസസ് എന്ന് പറയുമ്പോഴത്തേക്കും, ഞങ്ങൾ ആക്ച്വലി ഞങ്ങളവിടെ, ഞാനും ഈ ബെന്നും, അതായത് എന്റെ ഫ്രണ്ട് ഈ കോ ഫൗണ്ടർ ഓഫ് ദി നെസ്റ്റ് പേര്, അവനും കൂടെ ഗാർഡൻ പണിയൊക്കെ ചെയ്യായിരുന്നു, കുറച്ച് ലൈക്ക് എന്താ പോക്കറ്റ് മണിക്ക് ഉണ്ട്. അപ്പൊ ഞങ്ങൾ കുഴിച്ച് കുഴിച്ച്, ഞങ്ങളെ നാട്ടിലൊക്കെ കുഴിക്കണം, അവർ കുഴിച്ച് കുഴിച്ച് അങ്ങ് പോയപ്പോ വെള്ളം കണ്ടു. അപ്പൊ ഒരു ഒരു 30 സെന്റിമീറ്റർ പോലും കുഴിച്ചില്ല, നമ്മൾ അപ്പോഴത്തേക്കും വെള്ളം കണ്ടു. അപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ എല്ലാം ആ ഒരു ലെവലിലാണ് എല്ലാം. അതിന്റെ ഇടയ്ക്ക് ബോൾഡേഴ്സും ലൈക് തടിയും അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് ശരിക്കും അവർ ആ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഈ ഞങ്ങളുടെ ഓണറിന്റെ ഹൗസ് ആയിരുന്നു, അതാണ് അവരുടെ വീട് ഇരിക്കുന്നത്. സോ എവറി ഹൗസ് ഇസ് കൈൻഡ് ഓഫ് ഡിസൈൻ ലൈക്ക് എല്ലാം ഒരു ഫ്ലഡ് റെസിസ്റ്റന്റ് ഹൗസ് പോലെയാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടുതലും ഡ്രൈ പ്രൂഫിംഗ് എന്ന് പറയാം. നമ്മുടെ ഈ ആംസ്റ്റർഡാമിലെ ഒരു പിക്ചർ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമ്മളൊരു കനാലും രണ്ട് സൈഡിലും വീടുകൾ കുറെ ബിൽഡിങ്സ് ആണ് ആലോചിക്കുക. അതൊക്കെ ഡ്രൈ പ്രൂഫിംഗ് ആയിരിക്കും. വെള്ളം കയറുമ്പോൾ അതിന് പോകാനുള്ള ഇതും കൊടുക്കും, ഡ്രൈ പ്രൂഫിംഗ് കൊടുക്കും, വെറ്റ് പ്രൂഫിംഗും കൊടുക്കും, വെള്ളം തട്ടിയായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. അപ്പം ആ ഒരു സ്റ്റിൽറ്റ് ഹോംസ് നെതർലാൻഡ്സും ആലപ്പുഴ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. നെതർലാൻഡ്സിലെ കുറെ കണ്ടീഷൻസ് ആണ് ആലപ്പുഴ, നമ്മുടെ കുട്ടനാട് ഏരിയയിലൊക്കെ മിക്കവാറും വരുന്നതൊക്കെ. അപ്പൊ കുട്ടനാട് ഏരിയയിലും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, സ്റ്റിൽറ്റ് ഹോംസ് എന്ന് പറയുമ്പോൾ ഈ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു പെർട്ടിക്കുലർ എന്താ ഈ എലിവേറ്റഡ് പോസ്റ്റിലൂടെയാണല്ലോ, അതൊന്ന്. രണ്ട്, അത് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഡെപ്ത്, ലെയർ ഡെപ്ത് വേണമെങ്കിൽ, ആ ഒരു ഹാർഡ് സ്റ്റാറ്റ വേണമെങ്കിൽ അതൊന്നും ആലപ്പുഴയിലായാലും മൺറോത്തുരത്തിലായാലും ഒരു ഓവർ 20 മീറ്റർ അല്ലാണ്ട് അതൊന്നും കാണത്തില്ല. അപ്പൊ പൈൽസ് എന്ന് പറയുമ്പോൾ ഒരു 3-5 മീറ്റർ മുകളിലേക്കും വേണം, ബാക്കി താഴത്തേക്കും വേണം എന്ന് പറയുമ്പോൾ അത് തന്നെ വലിയൊരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് ആണ് വരുന്നത്. ആ ഒരു ഫുൾ ഒരു സംഭവം വരുമ്പോൾ തന്നെ ആ ഒരു ഹാർഡ് സ്റ്റാറ്റ് കിട്ടിയില്ലെങ്കിൽ ഇത് ചെയ്യുന്നതുകൊണ്ടും കാര്യമില്ല. പിന്നെ വേറെ ഒത്തിരി പ്രശ്നം വരുന്ന ഈ വേവ്സ് വരുന്നതിന്റെ വിൻഡ് പ്രഷർ അതെല്ലാം വരുന്ന ഈ സ്റ്റിൽറ്റ്സിൽ മാത്രമാണല്ലോ നമ്മൾ അത്രയും സ്റ്റേഡി ആയിട്ട് കൊടുക്കുന്നത്. കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഏറ്റവും കൂടുതൽ ഈ വരുന്ന എലിവേഷൻ ഹൗംസിൽ കൂടുതലും വരും. ആ ഒരു പില്ലറിന് കൊടുക്കുന്ന ആ ഒരു ഇത് കൂടുതലും വരും. ശരിക്കും നമ്മുടെ ഇവിടുത്തെ എത്ര പേര് ഇപ്പം പ്രാക്ടിക്കലി ആലോചിക്കുകയാണെങ്കിൽ എല്ലാവരും പറയും, ഞാൻ എന്റെ വീട്ടിലേക്ക് എന്നും ഈ മറ്റേ തെങ്ങിന്റെ മുകളിൽ കയറുന്ന മാതിരി ചടച്ച് കയറേണ്ടി വരുമോ എന്നുള്ള ഒരിതായിരിക്കും ബേസിക്കലി എല്ലാവരും ചോദിക്കുന്നത്. രണ്ടാമതായിരിക്കും ചിലപ്പോൾ കൺസ്ട്രക്ഷൻ കോസ്റ്റ് പോലും ചോദിക്കുന്നത്. എല്ലാവർക്കും ആ ഒരു ഇൻട്രസ്റ്റ് ചിലപ്പോൾ കാണണമെന്നില്ല, ആ മുകളിൽ ഓടിക്കയറാനുള്ള എന്നും വയ്യാണ്ടായിരിക്കുമ്പോൾ പോലും അങ്ങനെ കയറാൻ പറ്റുന്ന ഒരിത് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതാണ് നെതർലാൻഡ്സിൽ പക്ഷെ അവര് കുറെ അഡ്വാൻസ്ഡ്. അവര് ഈ സ്റ്റിൽറ്റ് ഹൗസസ് നിന്ന് നേരെ ഫ്ലോട്ടിങ്ങും ആംഫിബിയസും വെറ്റ് പ്രൂഫ് അങ്ങനത്തെ രീതിയിലേക്കാണ് പോകുന്നത്. ഈ ഫ്രണ്ട് പോർച്ച് കൾച്ചറാണ് നമ്മുടെ ആ ഒരു തമ്മിൽ ഒരു കോണ്ടാക്ട് ഇല്ലാണ്ടായി പോയാലും കാര്യമില്ലല്ലോ. നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് അല്ലേ, സോഷ്യൽ ആനിമൽ അല്ലേ. അപ്പം അപ്പുറത്തെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ലല്ലോ. അപ്പം അവരെല്ലാരും താഴ്ന്നും, നമ്മളെല്ലാരും പൊങ്ങിയും, അല്ല എല്ലാരും പൊങ്ങിയാലും കാര്യമൊന്നും ഉണ്ടാവും പോകുന്നില്ല. അപ്പം ആ ഒരു ഇതൊക്കെ മാറ്റാനും കൂടി ആയിരിക്കണം ചിലപ്പം ഈ സ്റ്റിൽറ്റ് ഹൗസസ് ഉണ്ടാവാത്തത്. അധികം ഒന്ന് രണ്ട് കേസസ് ഉണ്ട് കുട്ടനാട്ടിൽ, ഒന്ന് രണ്ട് കേസസ് ഉണ്ട് നമ്മുടെ മൺറോത്തുരത്തിലും ചെയ്യുന്നുണ്ടായിരുന്നു അവര് ഇതിന്റെ മോളില് ചെയ്യുന്നത്. പക്ഷെ അതും ഇരുന്നു പോകുന്നു. അവര് മെയിൻലി ചെയ്യുന്നത് എന്തായാലും വീടി ഇരിക്കുകയാണ്, അപ്പൊ നമുക്ക് കുറച്ച് ഹൈറ്റിൽ പോകാം, അപ്പൊ കുറച്ചാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മള് തറ ലെവലിൽ എത്തും എന്ന് പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. ഞങ്ങൾ എങ്ങനെ അതൊക്കെ അങ്ങനെ വിചാരിക്കുക, അതൊക്കെ അണ്ണീവൻ സെറ്റിൽമെന്റ് ആയാലും പോയില്ലേ കാര്യം. അപ്പൊ അതൊക്കെ അങ്ങനെയൊന്നും നമുക്ക് അത്രേ പ്രെഡിക്ട് ചെയ്യാൻ ചിലപ്പോ പറ്റിയെന്ന് വരില്ല, എസ്പെഷ്യലി മൺറോ ആൻഡ് കുട്ടനാട് റീജൻ. അതാണ് കാര്യം എനിക്ക് തോന്നുന്നു. ഈ ജനറൽ ടോപ്പോഗ്രഫി ഉള്ള സ്ഥലങ്ങളിൽ സാധാരണ നമ്മള് ബിൽഡിങ്സിന്റെ ബേസ്മെന്റ് ഹൈറ്റ് നോർമലി ഇപ്പോഴ് കൊടുക്കുന്നു, ഇപ്പോഴല്ല കുറെ നാളായിട്ട് കണ്ടുവരുന്നത് 45 സെന്റിമീറ്റേഴ്സ് ആണ് ഫ്രം ദി ഗ്രൗണ്ട് ലെവൽ ടു ദി ഫിനിഷ്ഡ് ഫ്ലോർ ലെവൽ കൊടുക്കുന്നത്. ബട്ട് അതിനകത്ത് ഒരു ചേഞ്ച് വരേണ്ട ആവശ്യകത ഇപ്പൊ നമ്മുടെ നാട്ടില് വരുന്നില്ലേ, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കാരണം 45 സെന്റിമീറ്റർ
പോരാതെ വരുന്ന ചില സാഹചര്യങ്ങളെങ്കിലും നമുക്ക് പ്രാക്ടിക്കലി ഉണ്ടാകാറുണ്ട്. കാരണം അങ്ങനെ ചെയ്ത ചില സ്ട്രക്ചേഴ്സില് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വെള്ളം ഗ്രൗണ്ട് ലെവലിലോട്ട് കയറിയ സ്ഥലങ്ങൾ ഉണ്ട്. സോ ആസ് എ ജനറൽ റൂൾ നമ്മൾ ഈ 3 പടി, അതാണ് ഈ സാധാരണ 45 സെന്റിമീറ്റേഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, 3 സ്റ്റെപ്സ് എന്നുള്ള 15 സെന്റിമീറ്റർ ട്രെഡ് റൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പം റാദർ 45 നിന്നും നമുക്കൊരു ഒരു 75 യുനോ പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? സോ ദാറ്റ് ജനറൽ സ്ട്രക്ചേഴ്സ് എങ്കിലും കുറേയും കൂടെ സേഫർ ആയിട്ട് നിൽക്കും. അതേപോലെ തന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സാധാരണ നമ്മള് ഒരു ഗ്രൗണ്ടിന്റെ യുനോ ഒരു പ്ലോട്ടിന്റെ ഗ്രൗണ്ട് ലെവൽ ഫിക്സ് ചെയ്യുന്നത് പലരും തെറ്റായി ചെയ്യുന്നത് കാണാറുണ്ട്. ഫോർ എക്സാമ്പിൾ, എക്സിസ്റ്റിംഗ് റോഡ് ലെവലിൽ നിന്ന് മാത്രമാണ് ഇപ്പോഴും അവർ ഗ്രൗണ്ട് ലെവല് ഫിക്സ് ചെയ്യുന്നത്. സോ അപ്പൊ അത് കുറേ കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മഴവെള്ളം വീണ്ടും നമ്മുടെ ഇതിലോട്ട് കയറാനുള്ള ഒരു സാധ്യതയാണ്. സോ ഒരു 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 ഫ്യൂച്ചറും കൂടെ കണ്ട്, അല്ലെങ്കിൽ ഇപ്പം സാധാരണ ഇപ്പം റോഡ്സ് എല്ലാം ഇവർ ഓവർലേ ചെയ്യുന്നത് എക്സിസ്റ്റിംഗ് റോഡ് സ്ക്രാച്ച് ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് ഓവർ ചെയ്യുന്നത്, അല്ലാതെ എക്സിസ്റ്റിംഗ് പേയ്മെന്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടല്ല ഇത് ചെയ്യുന്നത്. സോ ദാറ്റ് ആസ് ടൈം പാസസ് റോഡ് ലെവലിന്റെ ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുവാണ്, അതിനനുസരിച്ച് നമ്മുടെ ഗ്രൗണ്ട് ലെവൽ താന്നും കൂടെ ഇരിക്കുന്നു. സോ എനിക്ക് തോന്നുന്നു പല ഭാഗങ്ങളിലും ഈ വീട്ടിലോട്ട് വെള്ളം കയറുന്നതിന്റെ വൺ ഓഫ് ദി റീസൺസ് അതും കൂടെ ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ ഇപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു? ഞാനിപ്പം എന്റെ ഇവിടുത്തെ എക്സാമ്പിൾ പറയാം. ഞാനിപ്പോ കോട്ടയത്തെ വീട്ടിലാണ്, നാട്ടിലാണ്. അപ്പൊ ഞങ്ങളുടെ ഞാനിപ്പോ എം സി റോഡിന്റെ സൈഡിലാണ്. ഇതേപോലെ തന്നെ, അതായത് ഓൾറെഡി ഉണ്ടായിരുന്ന ലെയറിൽ ജസ്റ്റ് ഒരു അതിന്റെ മുകളിൽ പിന്നെ പിന്നെ ലെയർ കൊടുത്തിട്ടാണ് ഇപ്പൊ ഇത് കൂട്ടിയിരിക്കുന്നതൊക്കെ, എം സി റോഡിന്റെ വിട്ട് കൂട്ടിയിരിക്കുന്നതൊക്കെ അങ്ങനെ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ റോഡിലേക്ക് പിന്നെയും കയറുന്ന ഒരു ഇത്. അപ്പൊ ആ ഒരു ഏരിയയിൽ ഞങ്ങൾ ഫസ്റ്റ് ഒരു ആംഫിബിയസ് പവിലിയൻ പോലെ ഒരെണ്ണം ചെയ്യാൻ വേണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം, അതാ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞു. അപ്പൊ ആ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വിചാരിക്കാൻ ഇവിടെ മുഴുവൻ വെള്ളം കയറാം, ഞങ്ങളുടെ ഈ തൊട്ടിപ്പുറത്തൊക്കെ പാടമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ വെള്ളത്തിന്റെ ലെവൽ വെച്ചിട്ട് നമ്മൾ നോക്കിയാൽ മതി ആംഫിയുടെ കൺസ്ട്രക്ഷൻ വരുമ്പോൾ. ഓഫ്കോഴ്സ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക കുറച്ചുകൂടെ ഹൈറ്റിലേക്ക് വെക്കുക എന്നുള്ളത് എപ്പോഴും സജസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഞങ്ങളുടെ കേസിൽ ഈ പറഞ്ഞ പോലെ വെഡ് ഡോക്ക് വരുന്നത് തന്നെ ഇത് ഏകദേശം ഈ ബോയൻ ഫൗണ്ടേഷൻ തന്നെ ഒരു 2 മീറ്റർ എങ്കിലും വരും. അതായത് ഇതിനകത്ത് റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതായത് നമ്മുടെ ഈ ബോയൻ ഫൗണ്ടേഷൻ റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും എപ്പോഴും. അപ്പൊ ആ സംഭവം ഫുള്ള് ഗ്രൗണ്ടിനകത്തേക്ക് ഇരിക്കത്തില്ല. അപ്പൊ അല്ലെങ്കിൽ ഡീപ്പ് എക്സ്കവേഷൻ ഒക്കെ ആയിപ്പോ അത്രയൊന്നും ഒരു ഫുൾ റൂമൊക്കെ ഗ്രൗണ്ടിന്റെ താഴത്തേക്ക് പോകാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കുറച്ചുകൂടെ ഹൈറ്റിലേക്ക്, അതായത് ഇപ്പൊ ഒരു എന്താ 50 സെന്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു 70 സെന്റിമീറ്റർ ഒക്കെ ഗ്രൗണ്ട് താഴത്തേക്ക് പോയാലും പിന്നെ ഒരു 1.7 ഒക്കെ മുകളിലേക്കാണ്, ഗ്രൗണ്ടിന്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്. ബേസിക്കലി ആംഫിബിയസ് ഹൗസസിന് കുറച്ച് ഹൈറ്റിൽ, അതായത് ഈ പറഞ്ഞ പോലെ ഒരു മോർ ദാൻ 3 സ്റ്റെപ്സിന്റെ ഒരു ഹൈറ്റ് കിട്ടുന്നുണ്ട്. അതാണ് സാധാരണ നിലയിൽ ഇരിക്കുമ്പോൾ പോലും. പിന്നെ ഈ ബെഡ് ഡോക്ക് ഉള്ളത് കൊണ്ട് വെള്ളം വരുമ്പോഴത്തേക്കും ബെഡ് ഡോക്കിലേക്ക് ആദ്യം കളക്ട് ചെയ്തിട്ട് അതിനകത്ത് താഴെ നിന്ന് ആ പുഷ് കിട്ടിയിട്ടായിരിക്കും ഇത് പൊങ്ങുന്നത്. അപ്പൊ ഓൾറെഡി സ്റ്റിൽറ്റ് ഹൗസസ് എന്ന് പറയാൻ പറ്റില്ല, സ്റ്റിൽറ്റ് ഹൗസസിൽ ഈ പറഞ്ഞ പോലെ ഇത് പോയിന്റ് ലോഡ് ആയിരിക്കുമല്ലോ. നമ്മുടെ ഇതെന്ന് പറയുമ്പം കുറെ കൂടെ എന്താ പറയാ ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള രീതിയിൽ വരുന്നത് കൊണ്ട് കുറച്ചുകൂടെ എന്താ പറയാ ആ സേഫ്റ്റി നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ ഈ സാർ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആ ഹൈറ്റ് കൂട്ടുന്നതാണ് എപ്പോഴും നല്ലത്, മുകളിലേക്കുള്ള ഹൈറ്റ് കൂട്ടുന്നതാണ് എപ്പോഴും നല്ലത്. ഫസ്റ്റ് റഷ് വെള്ളത്തിന്റെ ആ ഫസ്റ്റ് റഷ് ആദ്യത്തെ വരുമ്പം ആലോചിക്കാൻ പറ്റുന്നൊക്കെ ആലോചിക്കുക. ഒരു പശു ആയാലും ഒരു തെങ്ങുന്നടി ആയാലും എന്ത് വേണോ ഒഴുകി വരാന്നുള്ള ഒരു ഇതിലായിരിക്കും ആദ്യത്തെ ഫസ്റ്റ് ഇമ്പാക്ട് വരുന്നത്. ആ ഒരു ഇമ്പാക്ടിനെ താങ്ങി നിൽക്കണമെങ്കിൽ ജസ്റ്റ് ഒരു കുഞ്ഞ് ഹൈറ്റ് വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈവൻ 3 സ്റ്റെപ്സ് പോലും പോരാന്ന് ഞാൻ പറയുന്നു, എബവ് 5 സ്റ്റെപ്സ് ആണ് എപ്പോഴും, അറ്റ്ലീസ്റ്റ് 5 സ്റ്റെപ്സ് ആണ് എപ്പോഴും ഞാൻ പറയാം. 5 സ്റ്റെപ്സിന്റെ ഹൈറ്റ് എപ്പോഴും മുകളിലേക്ക് പറയാം. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ ഇവിടുത്തെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറെ കൂടെ എന്താ പറയാ നമ്മൾ അതിനെ കുറച്ചുകൂടെ ഈ സാറ് പറഞ്ഞ പോലെ നമ്മളൊന്ന് പുഷ് ചെയ്യാനിരിക്കുകയാണ്. അതായത് കുറച്ചുകൂടെ ഹൈറ്റിൽ മുകളിലേക്ക് കൊടുക്കുക, ഫൗണ്ടേഷന്റെ ഡെപ്ത് താഴത്തേക്കും മുകളിലേക്കും ആയിട്ട് കുറച്ചൊന്ന് കൂട്ടണം എന്നുള്ള രീതിയിൽ പറയാനിരിക്ക തന്നെയാണ്. അതാണ് സാർ പറഞ്ഞത് തന്നെ കാര്യം. അതേപോലെ ഒരു ഒരു സംശയം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട് റിഗാർഡിംഗ് ഈ വാട്ടർ ലോക്ക് ഏരിയാസില്. ഓക്കെ, നമ്മള് സാധാരണ ഈ വേസ്റ്റ് ഡിസ്പോസൽ എങ്ങനെയാണ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ സെപ്റ്റിക് ടാങ്ക് ആണെങ്കിലും സോക്ക് പിറ്റ്സ് ആണെങ്കിലും സാധാരണ ഇപ്പൊ കണ്ടുവരുന്നത് റെഡിമെയ്ഡ് വാട്ടർ ടാങ്ക്, സോറി റെഡിമെയ്ഡ് സെപ്റ്റിക് ടാങ്ക്സ് കോൺക്രീറ്റിന്റെയും PVCയുടെ ഒക്കെ അവൈലബിൾ ആണ്. അത് വെക്കുക എന്നുള്ളതാണ് സാധാരണ ഇപ്പൊ ചെയ്ത് കാണാറുള്ളത്. അതായത് തന്നെ കൺവെൻഷണൽ സിസ്റ്റം ഉപേക്ഷിക്കേണ്ടി വരുന്നു പല പല സ്ഥലങ്ങളിലും.
ഇത് നമുക്ക് വേറെ ഏതെങ്കിലും എഫക്റ്റീവ് മെത്തേഡ്സ് ഉണ്ടോ ഈ വേസ്റ്റ് ഡിസ്പോസലിന്? വാട്ടർ ലോക്ഡ് ഏരിയാസില് നമ്മളിപ്പം കുട്ടനാട്ടിലെ കേസാണെങ്കിലും അല്ലെങ്കിൽ ഓ ഓ ഈ ഡിവോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഡീസെൻട്രലൈസ്ഡ് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് സിസ്റ്റം, യൂഷ്വലി ഒരു 10 ഹൗസസിന് കൂട്ടി അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം മറ്റേ മാം പറഞ്ഞ എന്താ ഐ ഐ ടിയിലെ സാർ നാരായണൻ സാർ ചെയ്തിരിക്കുന്നത് ഒരു ഇത്ര ഒരു ഹൗസസിൽ നിന്നുള്ള ലൈക്ക് ഒരു ലൈക് ഇത്ര ഹൗസസിന് വേണ്ടിയിട്ട് ഒരു 4-5 കക്കൂസ് ഒരുമിച്ച് പണിതിട്ട് അതിനകത്തുനിന്നുള്ള എക്സിറ്റിനെ ഈ ഡിവോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഈ ചെടികൾ നട്ടിട്ടുള്ള ഈ ഒരു ലെയറിൽ കൂടെ ഫിൽട്ടർ ലെയറും ആണ് ഈ ചെടികൾ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുന്നത്. കാന പ്ലാന്റ്സ് ആണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് കണ്ടിട്ടുള്ളത് ഓഫ് ദ ലോട്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് യൂഷ്വലി അവർ ചെയ്തിട്ട് പിന്നെയാണ് ഒഴുക്കി കളയുന്നത്. അപ്പം ന്യൂട്രിയൻസ് ലെവൽ ഒത്തിരി കുറയും, ഒഴുക്കി കളയുന്നതിന് മുമ്പുള്ള ന്യൂട്രിയൻസ് ലെവൽ ഒത്തിരി കുറയും. ഇപ്പൊ ഞാൻ ഇവിടുത്തെ കേസ് എന്റെ വീട്ടിലെ കേസ് പറയുകയാണെങ്കിൽ ഇവിടെ ഞാനിങ്ങനെ വിചാരിക്കുന്നത്, അതായത് നമ്മൾ ഈ സെപ്റ്റിക് ടാങ്ക് വെച്ചിട്ട് ഒരു എക്സിറ്റ് ടാങ്കും കൂടി ഉണ്ടല്ലോ, അതായത് ഫൈനലി സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞ് ചേംബർ കഴിഞ്ഞിട്ട് പിന്നെ അവസാനത്തെ ടാങ്ക് ഉണ്ടല്ലോ വെള്ളം പുറത്തേക്ക് ചാടുന്ന അല്ലെങ്കിൽ വെള്ളം പുറത്തേക്ക് പോകുന്ന ടാങ്ക്, അതിനകത്തു നിന്ന് ഒരു കണക്ഷൻ കൂടെ കൊടുക്കുവാണെങ്കിൽ, ഇഫ് വി ക്യാൻ ഗിവ് എ കണക്ഷൻ ടു ദിസ് ഫ്രം ദിസ് പെർട്ടിക്കുലർ വൺ ടു ആ സച്ച് എ ഫിൽട്രേഷൻ സിസ്റ്റം, ഈവൻ ഈ പറയുന്നില്ല, അതാണ് ഇക്കോ ഫ്രണ്ട്ലി ആണ്, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല, മണം ഒന്നും വരുവില്ല, എന്തായാലും എക്സിറ്റ് വെള്ളമാണ് വരുന്നത്, ഓൾറെഡി അത് വെറുതെ പെനിട്രേറ്റ് ചെയ്ത് പോകുന്നതിന് പകരം ഒന്നുകൂടെ ഒന്ന് ഈ ഒരു ചെടികളുടെ ഇടയ്ക്ക്, ചെടികളില്ലാത്ത സ്ഥലങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ ഇതൊരു കൊച്ചൊരു ഇതിൽ കൊടുത്താൽ മതി, ഒരു കൊച്ചൊരു എന്താ ഈ പറഞ്ഞ പോലെ ഒരു കൊച്ചൊരു ടാങ്ക് റൗണ്ട് ആയാലും ഒരു ഇച്ചിരി സ്പേസ് ഉണ്ടെങ്കിൽ ആ ഒരു സ്പേസിൽ കുറച്ച് ചെടികൾ നിൽക്കുക, അത്രേ വരത്തുള്ളൂ. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ദേർ ആർ സോ മെനി അതർ മെത്തേഡ്സ് ആസ് വെൽ. ഈ എന്താ എന്താ വീടുകളിലായിട്ടുള്ള തന്നെ ഒരു സിസ്റ്റം, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് സിസ്റ്റം നാരായണൻ സാർ ഒക്കെ തന്നെയാണ് തോന്നുന്നത് ഇവര് ഡിസൈൻ ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഡിവോച്ച് എന്ന് പറയുന്ന CDD എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ചെയ്യുന്ന ഒരു ടീമുണ്ട്, കൺസോർഷ്യം ഓഫ് ഡിവോച്ച് ഡിസമിനേഷൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട്, അവര് തന്നെ ഈ പറഞ്ഞ പോലെ ഹൗസ് ഹോൾഡ് യൂണിറ്റ്സിനുള്ള എന്താ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് സിസ്റ്റം ഒക്കെ ഒത്തിരി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ സിസ്റ്റംസ് നോക്കിയാലും മതിയാവും, അത് അധികം സ്പേസ് എടുക്കാണ്ട് എങ്ങനെ നമ്മുടെ ഇത് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കുന്നത് മുഴുവൻ. അപ്പം അതുപോലത്തെ നോക്കാം. ഞാൻ അതായിരിക്കും ഞാൻ ഇവിടെ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ആംഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ആകാം, മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഇവിടെ തന്നെ എല്ലാ പണിയും ചെയ്ത് ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്, നോക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് സാധാരണ ഇപ്പം ഒരു കോൺക്രീറ്റ് സെപ്റ്റിക് ടാങ്ക് ഇതിന്റെ കോസ്റ്റ് ഫാക്ടർ എങ്ങനെയാണ് സാർ? എനിക്ക് ക്ലിയർ ആയില്ല, കേട്ടില്ല. ഹലോ, ഇതിന്റെ കോസ്റ്റ് ഫാക്ടർ എങ്ങനെയാണ്? ഞാനിപ്പോ ഡിവോച്ചിന്റെയാണോ? ഡിവോച്ചിന്റെയാണോ? ഡിവോച്ചിന്റെ ഇപ്പൊ ഹൗസ് യൂണിറ്റ് ആണെങ്കിൽ ഓൾറെഡി നമ്മുടെ ഈ ഈ സിസ്റ്റം നമ്മുടെ ഈ പെർച്ചേസ് ചെയ്തിരിക്കുന്ന ഇപ്പൊ ഒരു 30,000 നമ്മുടെ എന്താ ഫുൾ സിസ്റ്റം, സെപ്റ്റിക് ടാങ്ക്, ചേംബേഴ്സ്, പിന്നെ ആ എക്സിറ്റ് ടാങ്ക് എല്ലാം കൂടി ആയിട്ടുള്ള ഫുൾ സിസ്റ്റം കിട്ടുന്നത്. അതിനകത്തുനിന്ന് പിന്നെ വേണമെങ്കിൽ ഒരു എന്താ പ്ലാസ്റ്റിക് ടാങ്ക് ഞാൻ സജസ്റ്റ് ചെയ്യണമെന്നില്ല, പക്ഷെ ഒരു കോൺക്രീറ്റിന് ഒരു സ്ട്രക്ചർ, ഒരു ബേസിക് സ്ട്രക്ചർ കെട്ടിയിട്ട്, ഇതേപോലെ തന്നെ ഒരു കോൺക്രീറ്റ് ഒരു ബേസിക് സ്ട്രക്ചർ കെട്ടി ഇതിനകത്ത് മുഴുവൻ ഈ പറഞ്ഞ പോലെ ചല്ലി ആ ഒരു ഫിൽട്രേഷൻ സിസ്റ്റവും പിന്നെ ചെടികളും കൂടെ വെച്ച് കഴിഞ്ഞാൽ ദർ ആർ ടു ടൈപ്സ് ഓഫ് ലൈക്ക് വെർട്ടിക്കൽ ആയിട്ടും വെള്ളം ഒഴുക്കി വിടാം, വെർട്ടിക്കലായിട്ടും വെള്ളം ഒഴുക്കി വിടാം, ഒന്നെങ്കിൽ പൈപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റിൽ ചെയ്യുന്ന പോലെ താഴത്തേക്ക് വെള്ളം സെറ്റിൽ ചെയ്യുന്ന പോലെ കൊടുക്കാം, അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ആയിട്ട് ലൈക്ക് ഇങ്ങനെ ഇതേപോലെ പൈപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ ഹൊറിസോണ്ടൽ ആയിട്ട് സെറ്റിൽ ചെയ്യുന്നതുകൊണ്ട് വെള്ളം കൊടുക്കുന്നതുകൊണ്ട്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ രണ്ടിൽ വേണമെങ്കിലും കൊടുക്കാം. ഇതിന് പക്ഷെ അധികം കോസ്റ്റ് അല്ല. കാനവാഴ 1-2 ആദ്യം വെച്ചാലും മതി, പിന്നെ അത് പെട്ടെന്ന് ഒത്തിരി എണ്ണം മൾട്ടിപ്പിൾ ആയിട്ട് പ്രൊഡ്യൂസ് ആവും. ഞാൻ ആ മധുലിക മാമിന്റെ കാണിച്ചിരിക്കുന്ന അവർ മിക്കതും കാനവാഴയാണ് വെച്ചിരിക്കുന്നത്. ദേ ട്രൈഡ് എ ലോട്ട് ഓഫ് ഡിഫറെന്റ് പ്ലാന്റ്സ്. നമുക്ക് ഇവിടെ വേറൊരു ഗുണമുണ്ട്, ചേമ്പ്. ചേമ്പ് നല്ലതാ, ഇവിടെ കുളങ്ങളിലൊക്കെ മിക്കവാറും കാണുന്നതായിരിക്കും. അപ്പം ചേമ്പായാലും ചേമ്പിന്റെ ചെടി, അതായാലും എലിഫന്റ് ഇയേഴ്സ് എന്നോ എന്താ പറയല്, അതും പിന്നെ വെറ്റിവർ നല്ലതാണ്, രാമച്ചം, പിന്നെ കറുകപ്പുല്ല് നല്ലതാണ്, കറുകപ്പുല്ല് നല്ലതാണ്. അപ്പൊ അങ്ങനെ കുറെ ഇതുണ്ട്. എസ്പെഷ്യലി ഞാൻ പറയാ കാന പ്ലാന്റ്സ് ആണ്, കാനവാഴ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അത് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് മൾട്ടിപ്പിൾ പ്രൊഡക്ഷൻ പെട്ടെന്നാണ്, അതിന്റെ പെട്ടെന്ന് ഇത് വരും. അപ്പൊ 1-2 വെച്ചാലും മതി, ആ ഒരു ചല്ലിയും ആ ഒരു ലെയർ വരുന്നതിന്റെ മാത്രം കോസ്റ്റ് വരത്തുള്ളൂ. മൊത്തത്തിൽ ഒരു 50,000 മാക്സിമം ഞാൻ പറയുന്നത്, ഇൻക്ലൂഡിങ് ലേബർ കോസ്റ്റ്, ചിലപ്പോൾ അതിനകത്ത് നിൽക്കും. നമ്മുടെ ആ ഒരു ഡയമെൻഷനും കൂടെ അനുസരിച്ച് എത്രയാണ് അത് കൊടുക്കുന്നതെന്നും കൂടെ അനുസരിച്ച്.
എഫക്റ്റീവ് ആണ്, നാച്ചുറലും ആണ്. അപ്പൊ നമുക്ക് വലിയ കംപ്ലൈന്റ്സ് പറയാനില്ല അവിടെ അങ്ങനത്തെ. എത്ര നാളായി ഇത് ചെയ്തു തുടങ്ങിയിട്ട്? ഞാനിപ്പോഴും കുട്ടി തന്നെയാണ്, 10-30 വയസ്സ് പോലും ആയിട്ടില്ല. അതുകൊണ്ട് എന്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു പ്രോജക്ട്സ് ആയിട്ടിങ്ങനെ നിൽക്കുന്നതിന്റെ ഉള്ളു ശരിക്കും. പിന്നെ ഒത്തിരി ഈ പറഞ്ഞ പോലെ ഒത്തിരി സ്ഥലങ്ങളിലും ചെന്ന് ചെയ്തിട്ടുള്ളതിന്റെ അങ്ങനെയൊക്കെയുള്ള ശരിക്കും പറഞ്ഞ വിവരേ ഉള്ളു അങ്ങനത്തെ വിവരേ ഉള്ളു. അപ്പം ഞാൻ പാസ് ഔട്ട്, അതായത് എം ടെക് കഴിഞ്ഞിട്ട് പാസ് ഔട്ട് ആയത് 2016-18 പാസ് ഔട്ട് ആയത്. 18 തന്നെ പത്മതീർത്ഥക്കുളത്തിന്റെ പ്രോജക്ടിന്റെ കൂടത്തില് ചെയ്യാൻ പറ്റി. അത് ഗൈൽസ് എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ഒരു സാറുണ്ട്, പോണ്ടിച്ചേരി എന്നൊരു സാറുണ്ടായിരുന്നു. സാറിന്റെ കുറെ ഐഡിയാസ്, ഈവൻ ഏതൊക്കെ ഫിഷ് എത്ര BOD വന്നു കഴിഞ്ഞാൽ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ വരാം. പുള്ളി ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡ്സ് ഒക്കെ ഡിസൈൻ ചെയ്യുന്ന, ഡി വാട്സിന്റെ ഡിസൈൻ ഈ CDD പോലും സാറിനെ കൺസൾട്ട് ചെയ്യുന്ന ഒരു സാറാണ്. അപ്പൊ സാറിന്റെ അടുത്ത് നിന്ന് ഒത്തിരി പഠിച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രോജക്ട്, അത് സുജാ മാമിന്റെ കൂടെയാണ്. പിന്നെയാണ് ആക്കുളം ലേക്ക് റിജുവിനേഷൻ. അതില് വാസ്റ്റ് വെറൈറ്റി ആയിട്ട് പഠിക്കുന്ന വെച്ചാൽ അത് വലിയൊരു പ്രോജക്റ്റാ. അതൊരു 64 crores ആയിരുന്നു. അത് 100 crore എബവ് ആയിരുന്നു ആദ്യ പ്രോജക്ട്. ഈ 64 crore DPR പ്രിപ്പയർ ചെയ്ത് ഞാനും കുട്ടികളും കൂടിയാ. അപ്പം ഞാൻ ഇന്റേൺഷിപ്പ് കോർഡിനേറ്ററും കൂടിയായിരുന്നു. അപ്പൊ കുട്ടികൾ മുഴുവൻ വരുന്നത് നമ്മളാണ്, സർവേക്കും ഈ ഡീറ്റെയിലും ഗ്രൗണ്ടിൽ ഫുൾ നമ്മളായിരുന്നു. പിന്നെ ലാസ്റ്റ് ഈ പ്രിപ്പയർ ചെയ്യുന്ന, ഈ DPR പ്രിപ്പയർ ചെയ്യുമ്പോഴും നമ്മൾ തന്നെയാണ്. അപ്പം ഡിസൈൻ തൊട്ട്, അതായത് സാറുമാർക്ക് ജസ്റ്റ് പറയല്ലേ ഉള്ളൂ, നമ്മൾ വേണം എല്ലാം. അതായത് ഈ വരുന്നവരൊക്കെ അവർക്ക്, അവർ ഇംപ്ലിമെന്റ്, അവര് ഡിസൈൻ ചെയ്യണമെങ്കിൽ ഈ കോടിക്ക് അതൊന്നും നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യും എല്ലാം. അപ്പൊ സ്റ്റുഡൻസിന് പഠിക്കാനും പറ്റും. അങ്ങനെയാണ് നമ്മൾ അത് ഫുൾ, അത്രയും ഡിവോർട്സ് ആയാലും ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡ്സ് ആയാലും. അന്ന് മധുലിക മാം ഒക്കെ വന്നത് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ ഞാൻ ഫുള്ളി ആംഫിബിയസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നെക്സ്റ്റ് ബെഡ് സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ ഒത്തിരി അന്ന് ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡ്സിന്റെ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് അവർ പിന്നെയും വന്ന് അവർക്ക് ഇന്ന ഒരു കുളമുണ്ട് ചേച്ചി നമുക്ക് നന്നാക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ അതെല്ലാം ചെയ്ത് ഓരോന്നോരോന്ന് അങ്ങനെയായിട്ട് പഠിച്ചു വരാം. ഇപ്പൊ ആംഫിയിലാണ് കൂടുതൽ ഞാൻ അത് എങ്ങനെയാലും ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളത് നോക്കുകയാണ് ശരിക്കും. കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആംഫിയിലാണ്. സന്തോഷം. അപ്പൊ എനിക്ക് കോൺടാക്ട് ചെയ്യാം. ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ആണ്, കൺസൾട്ടിങ് എഞ്ചിനീയർ ആണ്. അപ്പം രണ്ടുപേരും MOU വേണമെങ്കിൽ സൈൻ ചെയ്യാം രണ്ടുപേർക്കും തമ്മിൽ. അയ്യോ സത്യം. സന്തോഷം. ഈ 45 സെന്റിമീറ്റർ ബേസ്മെന്റ് ഹൈറ്റ് ഞാൻ എപ്പോഴും 75 ആണ് പ്രിഫർ ചെയ്യുന്നത്. യുനോ, നമ്മുടെ ഫ്യൂച്ചറിലേക്കും കൂടെ നോക്കിയിട്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് ദി ടൈംസ് ഐ ഫെയിൽ, ഞാൻ പരാജയപ്പെടുകയാണ് പതിവ്. കാരണം ക്ലയൻസിന് അത് ഇപ്പോഴും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ക്ലയൻസ് പറയുന്നത് ഞങ്ങൾ രണ്ട് പടിയും കൂടെ കൂടുതൽ കയറി. രണ്ട് പടി എന്ന് പറയുന്നത് ഇറ്റ്സ് മാറ്റർ 40 സെന്റിമീറ്റർ. അപ്പം നമ്മുടെ ആ ഒരു ട്രഡീഷണൽ കോൺസെപ്റ്റ് വിട്ടു മാറാനായിട്ട് യുനോ നമ്മൾ എസ്പെഷ്യലി കേരളത്തിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത് എങ്ങനെ അത് റെഡിയാക്കാൻ എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് 75 സെന്റിമീറ്റർ ചെയ്യാൻ പറ്റുന്നു. ഞങ്ങളുടെ കോളേജിൽ ഒരു വാട്ടർ ബോട്ടിൽ പറഞ്ഞോ. ഞാനത് പറയാൻ വെച്ച കാര്യം, ഇതേപോലെ മൺറോത്തരത്തിൽ എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയതാ, എല്ലായിടത്തും സംസാരിക്കേണ്ടി വന്നതായിരുന്നു. അപ്പൊ അന്ന് കൊറേയൊക്കെ എനിക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലായത്. പിന്നെ വേറൊരു കാര്യം തന്നെ, ഈ സ്റ്റിൽറ്റിന്റെ വർക്ക്ഔട്ട് ആവാത്ത ഇതേ പ്രശ്നം, രണ്ട് പടി കൂടിയപ്പോലെ ആർക്ക് കയറാൻ വയ്യ. അപ്പൊ ആ സ്റ്റിൽറ്റ് ഹൗസസ് ഒരു 10-15 പടി എല്ലാ ദിവസവും കയറുക എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കു പോലുമില്ല അങ്ങനത്തെ ഒരു ഇതൊന്നും. അതാണ് നമ്മൾ ശരിക്കും ആംഫിയുടെ ഇതിൽ നോക്കുമ്പോഴും എങ്ങനെയും പുഷ് ചെയ്യുക. ബിക്കോസ് നമുക്കിപ്പോ വിലയിരുത്താൻ പറ്റുകയാണെങ്കിൽ വല്ലപ്പോഴൊരു ഫ്ലഡ് വരുന്നേ ഉള്ളൂ, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. പക്ഷെ ആ ഒരു സമയത്ത് വീടിനെ മുഴുവനായിട്ടാണ് എഫക്ട് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും, ഈവൻ TV, ഇത്രയും സാധനങ്ങളെല്ലാം പോകുമ്പോൾ തന്നെ പോയില്ലേ എല്ലാം, എന്തോ ഒരു നഷ്ടം വരുന്നത്. ആ ഒരു ഇനിഷ്യൽ, ആ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റ് ആദ്യമേ ഒരു ഇച്ചിരി ഇനിഷ്യൽ കോസ്റ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ യു ഹാവ് ആൻ ആംഫി എന്നുള്ളത് വെച്ചിട്ടാണ് പുഷ് ചെയ്യണത്. ഇത്ര നാളായിട്ട് ഇത് ചെയ്യാത്തതും ഇതേ കാരണം കൊണ്ടാണ്. ആൾക്കാരെ അഡാപ്റ്റ് ചെയ്തിട്ടല്ലേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഒത്തിരി പേര് സജസ്റ്റ് ചെയ്യായിരുന്നു ആദ്യത്തെ ഫ്ലഡ്, 2018 ഫ്ലഡ് കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പോയി എഴുതി പ്രസന്റ് ചെയ്യു പറയുന്നൊക്കെ. അന്നൊക്കെ ഞാൻ പ്രസന്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ എന്നെ അടിച്ചോടിച്ചേന ആൾക്കാര്. അവരുടെ വീട് പോയിരിക്കുന്ന സമയത്ത് ഞാൻ എന്താ വെള്ളത്തിൽ പൊങ്ങുന്ന ഒരു വീടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് ഞാൻ കാര്യമില്ല. ആ ഒരു സമയത്ത് ഫസ്റ്റ് ഫ്ലഡ്, ഒരു ഇമ്പാക്ട് ഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലഡ് മനസ്സിലാക്കിയിട്ട് ഇരിക്കണേ ഉള്ളു ആൾക്കാര്.
അപ്പൊ അതിനുശേഷം ആ രണ്ടാമതൊരു ഫ്ലഡ് വന്നപ്പോഴാണ് പിന്നെ അയ്യോ ഇത് പിന്നെ ഇപ്പൊ വർഷാവർഷം ആകുമോ, ഇനി ഒരു തേർഡ് ഫ്ലഡ് വരരുതേന്നേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. പക്ഷെ വന്നു കഴിയുമ്പോഴത്തേക്കും അപ്പോഴേ ആൾക്കാർ ആ ഫസ്റ്റ് ഫ്ലഡ് കഴിഞ്ഞപ്പോഴേ ആൾക്കാർ എന്താ പറയുക, ഇത് ഒരിക്കലേ സംഭവിച്ചിട്ടുള്ളൂ, ഇനി ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ് ആംഫി, ഇതാണ് ചോദിക്കുന്നത് എല്ലാവരും. എന്നാ ആ ഒരു ഫ്ലഡ് റെസിസ്റ്റന്റ് അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സംഭവം ഉദ്ദേശിക്കുന്നില്ല, ആൾക്കാരുടെ മനസ്സിലില്ല. അത് ഈ വല്ലപ്പോഴും ഉള്ളൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വിട്ടുകളയുന്നതാണ് കാര്യം. ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിലെ ചേഞ്ച് വന്നിട്ടേ കാര്യമുള്ളൂ. അപ്പൊ അതൊക്കെ പതുക്കെ ഞാനും പുഷ് ചെയ്യുന്നുള്ളൂ. അതാ ഞാൻ ആ സമയം എടുത്തിട്ട് ഗൈഡ് ലൈൻസ് ഒക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ അനാവശ്യമായിട്ടുള്ള യൂസസ് അങ്ങ് മാറ്റാലോ. ഈ പറയുന്ന പോലെ വെറ്റ്ലാൻസിൽ കൊണ്ട് വീഡിയോ വയ്ക്കാം, ഞങ്ങളുടെ ലാംഫി ഉണ്ട്, ഞങ്ങളുടെ പാടത്ത് വീഡിയോ വയ്ക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വിട്ടുപോയില്ലേ. അതുകൊണ്ട് അങ്ങനത്തെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഗൈഡ് ലൈൻസിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചത്. എന്തായാലും അഡാപ്റ്റേഷന്റെ ടൈമും കൂടി എടുക്കുമല്ലോ, അങ്ങനെ വിചാരിച്ചാണ് ഇപ്പൊ ചെയ്യുന്നത്. മറ്റേ കോളേജിൽ ഒരു ഞങ്ങളുടെ കോളേജിൽ ഒരു വാട്ടർ ബോഡി ഉണ്ട്, റൈറ്റ്? കോളേജ് എന്ന് പറയുന്നത് ഇറ്റ്സ് ആക്ച്വലി നമ്മുടെ ഇത്തിക്കര ആറിന്റെ ട്രിബ്യൂട്ടറിയിലാണ് കോളേജിന്റെ ഒരു സൈഡ് നിൽക്കുന്നത്. സോ ഇറ്റ്സ് വെരി ക്ലോസ്. ഓക്കെ, അപ്പൊ അവിടെ ഒരു വലിയൊരു വാട്ടർ ബോഡി ഉണ്ട്. ഏകദേശം ഒരു വട്ടം ഒരു ഹൈഡ്രോഗ്രാഫിക് സർവേ ചെയ്തിരുന്നു കുട്ടികളുടെ പ്രോജക്ട് അതിന്റെ ഭാഗമായിട്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 2 ഏക്കറോളം എന്തോ സ്ഥലം വരുമെന്നാണ് എന്റെ ഓർമ്മ, കറക്റ്റ് ഓർമ്മയില്ല. എനിവേ, 2 ഏക്കേഴ്സ് ലൈക്ക് ഇറ്റ്, റൈറ്റ്? സോ ഇറ്റ്സ് എ നല്ല വാട്ടർ ബോഡിയാണ്, ബട്ട് ഇറ്റ്സ് നോട്ട് മെയിൻറ്റെയിൻഡ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഒരു മെയിൻറ്റനൻസും നമ്മള് നാളെ ഇതുവരെ അതിന് കൊടുത്തിട്ടില്ല. സോ നാച്ചുറലി അത് അങ്ങനെ തന്നെ അങ്ങ് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. ഓക്കെ, സോ അപ്പം ആ ഒരു വാട്ടർ ബോഡിയെ നമുക്ക് ഒന്ന് രക്ഷപ്പെടുത്താനായിട്ട് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ഇടയ്ക്ക് ഞങ്ങളൊരു ജില്ലാ പഞ്ചായത്തുമായിട്ട് ഒരു ഒരു പ്രോജക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു ടു സപ്ലൈ, യുനോ, ഇപ്പം സമ്മർ സീസണില് ഈ കുളം റെഡി ആക്കിയിട്ട് ഇതൊരു വാട്ടർ സോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്ത് സമ്മർ സീസണില് ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് വെള്ളം നമുക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്, കുടിവെള്ളം എന്നുള്ളൊരു ഇത്. ബട്ട് പിന്നെ അതുമായിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. ആ പ്രോജക്ടിന്റെ കാലാവധി കഴിഞ്ഞു പോയിരുന്നു, പിന്നെ ഫിനാൻഷ്യൽ എയ്ഡ് കിട്ടിയതുമില്ല. ഓക്കെ, സോ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആ വാട്ടർ ബോഡിയെ ഒന്ന് റിജുവിനേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗങ്ങള് ഐഡിയാസിൽ ഉണ്ടോ? കാരണം വാട്ടർ ബോഡിയായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആയതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. ഒരു കാര്യം കൂടെ വേണമെങ്കിൽ ഞാൻ, യുനോ, ഐ ലൈക്ക് ടു ദിസ്. ഓക്കെ, ഇത് പറഞ്ഞപ്പോ എനിക്ക് ഫ്ലോട്ടിംഗ് ഹൗസസിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും എനിക്ക് എപ്പോഴും നമ്മളുടെ ഫോണ്ടിന്റെ കാര്യം ഓർമ്മ വരാറുണ്ട്, റൈറ്റ്? അപ്പം ശരിക്കും ഞങ്ങൾക്ക് ആ പ്ലോട്ടില്, ഐ മീൻ ആ വാട്ടർ ബോഡിയിൽ ഒരു ഫ്ലോട്ടിംഗ് ക്യാൻറ്റീൻ ഉള്ള പൊസിഷൻ ഉണ്ടോ? അത് ഫ്ലോട്ടിംഗ് ക്യാൻറ്റീൻ ചെയ്യാം, പക്ഷെ അതിന്റെ കുറെ ഈ പറഞ്ഞ പോലെ കുറെ എന്താ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ഒരു ഹ്യൂമൻ ഇന്ററാക്ഷൻ ഉള്ള ഒരു പ്ലേസ് ആക്കി മാറ്റണം. ഇപ്പം ഇതിന്റെ ചുറ്റും എനിക്ക് അറിയില്ല, ഞാൻ സപ്പോസിറ്റ്ലി ഞാൻ പറയാം, ഇപ്പൊ ഓൾറെഡി കാർഡ് ആയിട്ട് ചുറ്റും ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഒരു ഇത്ര ഭാഗം, അതായത് ചുറ്റും നടക്കാൻ പറ്റുമെങ്കിലും ഓക്കെ, പക്ഷെ അത് ഔട്ട്സൈഡ് ദ ലെയർ ഓഫ് ട്രീസ്, ഞാൻ ആ പറഞ്ഞ ലിറ്ററൽ സോൺ, അപ്ലാൻഡ് സോൺ, അതിന് ഔട്ട്സൈഡ് ആയിട്ട് വരുന്ന രീതിയിലൊരു വാക്ക് വേ അല്ലെങ്കിൽ സൈക്കിൾ വേ, മാക്സിമം അത്രയേ ഉള്ളൂ. ഒരു റോഡ് ഒരിക്കലും വരരുത്, ഒരു വാക്ക് വേ അല്ലെങ്കിൽ ഒരു സൈക്കിൾ വേ. അത് തന്നെ വരുമ്പോ ഒരു ഹ്യൂമൻ ഇന്ററാക്ഷൻ വരും. ആ ഹ്യൂമൻ ഇന്ററാക്ഷൻ വന്നു കഴിഞ്ഞാൽ വേസ്റ്റ് വരാനുള്ള സാധനങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ ആ വേസ്റ്റ് ഡെപ്പോസിറ്റിനുള്ള കാര്യങ്ങളും അതിനെ റിമൂവ് ചെയ്യുന്ന കാര്യങ്ങളും ആലോചിക്കേണ്ടി വരും. പിന്നെ രണ്ട്, ഇപ്പൊ അസ്യൂമിങ് ഇവിടെ ചുറ്റും ഒന്നുമില്ല, വെറുതെ ബാരൻ ലാൻഡ് ആ കുളം മാത്രമേ ഉള്ളെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് ഈ ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആൾക്കാർ എന്തായാലും അതിന്റെ വക്ക് വരെ പോകും, എറിയുകയും ചെയ്യും. എന്നാലും എറിയുന്ന നന്നായിട്ട് ദൂരെ നിന്ന് എറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ആ ഇന്ററാക്ഷൻ ആണ് ഞാൻ പറയുന്നത്. ആ ഒരു ഇന്ററാക്ഷൻ കൊണ്ടുവരണം, പക്ഷെ അതിന് ലിമിറ്റഡ് ആയിരിക്കും വേണം. നമ്മളത് കൂടുതലും പൊല്യൂട്ടഡ് ആക്കാനല്ലോ, കുറച്ചുകൂടെ റിവൈവ് ചെയ്തെടുക്കാൻ വേണ്ടിട്ട് ആദ്യം അതിനൊരു ഹ്യൂമൻ നേച്ചർ ഇന്ററാക്ഷൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ ആൾക്കാർക്ക്, അതായത് പറയില്ലേ, അതായത് വൃത്തി ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ എല്ലാവരും കൊണ്ട് ചവറിട്ടുകൊണ്ടിരിക്കും, വൃത്തിയുള്ള സ്ഥലത്താണെങ്കിൽ ഒന്നും മടിക്കും, ഒന്ന് ആലോചിക്കും അവിടെ ഇടാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ആലോചിക്കും. അപ്പൊ അത്രയും വൃത്തിയാക്കിയിട്ട് എടുക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഓരോ കുഞ്ഞു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇപ്പൊ ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻസ് ആയാൽ പോലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പം അതിനുള്ള ഒരു ഇമ്പോർട്ടൻസ്, അത് റിജുവിനേറ്റ് ചെയ്യുകയും ചെയ്യും, എന്നാൽ ഒരു ഫ്ലോട്ടിംഗ് ഗാർഡൻ കാണാം എന്നുള്ള ഒരു ചിന്താഗതി, ഹ്യൂമൻ നേച്ചർ ഇന്ററാക്ഷൻ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനത്തെ രീതിയിൽ നോക്കാം. പിന്നെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ളത് കൊടുക്കുമ്പോൾ, ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷന്റെ ഒരു ഇത് കൊടുക്കുമ്പോൾ, ഈ പറഞ്ഞ പോലെ എന്തായാലും ഞാനിപ്പോഴും
നെഗറ്റീവും കൂടെ നിൽക്കുന്ന രീതിയിൽ. അപ്പൊ ആ ഒരു രീതിയിൽ കൊടുക്കുമ്പോഴും നമ്മൾ പിന്നെ ഒരു ചെന്ന് ഇപ്പൊ ഒരു ക്യാൻറ്റീൻ ആണ് ഉദ്ദേശിക്കുന്നതിൽ ഫുഡ് മെറ്റീരിയൽസ് ചുമ്മാ മീനിന് തീറ്റിട്ട് കൊടുക്കാന്നും പറഞ്ഞ് കൊടുക്കുന്നവർ വരെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇത് പോലും പ്രിവെന്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഇത്ര ഏരിയക്ക് നിൽക്കുന്ന രീതിയിൽ. അതായത് വി ക്യാൻ ഡു ഓൾ ദീസ് അണ്ടർ വാട്ടർ ആയിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്. ദേർസ് എ സംതിങ് കോൾഡ് ഹാൻഡിപോഡ് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഹാൻഡിപോഡ് എന്ന് പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ഹൗസസിൽ, ചില കൺട്രീസിൽ ഫ്ലോട്ടിംഗ് ഹൗസസ് ഉണ്ട്. സാധാരണ ആൾക്കാരുടെ ഫ്ലോട്ടിംഗ് ഹൗസ് ബാംബു വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അവര് ബാംബു വെച്ചിട്ട് വെറുതെ ഒരു ഫ്ലോട്ടിംഗ് സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വാട്ടർ ഹയസിന്ത്, നമ്മുടെ ഈ കുളവാഴ, അത് നിറയ്ക്കും. എന്നിട്ട് അതിനകത്തേക്കാണ് കക്കൂസ് മാലിന്യം പോലും വിടുന്നത്. അതായത് അതിനകത്ത് കിടന്ന് അത് ന്യൂട്രിയൻസ് സെക്കപ്പ് ചെയ്ത് നല്ല വെള്ളമായിട്ടാണ് പോവുക എന്നുള്ളതാണ് പറയുന്നത്, അതിനകത്ത് പറയുന്നത്. അപ്പൊ ഈവൻ ഈ ഹാൻഡിപോഡ് പോലത്തെ സിസ്റ്റം പോലും നമ്മൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. ഇഫ് യു ആർ ഗിവിംഗ് എ ക്യാൻറ്റീൻ, വെറുതെ ഒരു പവിലിയൻ ആണെങ്കിൽ പോലും അതിനകത്തേക്ക് വേറെ നെഗറ്റീവ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കോ അങ്ങനെ ഒന്നും എൻട്രി ചെയ്യാതിരിക്കാൻ നോക്കുക. ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ ഒരു ഫുള്ളി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാൻറ്റീൻ. ഹലോ, കേക്കാമോ എന്നെ? അപ്പൊ ഈ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാൻറ്റീൻ പോലെ കൊടുക്കാൻ പറ്റുമെന്നും കൂടെ നോക്കണം. അങ്ങനത്തെ രീതിയില എന്റെ സ്റ്റക്ക് ആയെന്ന് തോന്നുന്നു. ഹലോ, വീഡിയോ ഈസ് പോസ്റ്റ്, ബട്ട് യു ആർ ഓഡിബിൾ. ആ, വീഡിയോ പോസ്റ്റ് ആണ്, ബട്ട് ഓഡിയോ കേക്കാം. ഹലോ, കേക്കാൻ പറ്റുന്നുണ്ട്? ഹലോ, കേക്കാമോ? യാ, കേക്കാം മാം. എനിക്കൊന്നും കേക്ക്. ഹലോ, ഹലോ മാം, യു ആർ ഓഡിബിൾ ബട്ട് യുവർ വീഡിയോ ഈസ് പോസ്റ്റ്. I think we have some network issues. Okay. Okay, anyway, thank you, madam. Okay, thank you for your valuable time. Right? Appam kekkan pattunnundo ennu enikku arinjuvulla. Anyway, Niji teacher. Yes, okay. Sir, you're not. So, teacher, a request undu. പറ്റുവാണെങ്കിൽ എഞ്ചിനീയർ നന്മയെ നമ്മുടെ വാട്ടർ ബോഡി ഒന്നുകൊണ്ട് ഒന്ന് കാണാനായിട്ടൊന്ന് ഒന്ന് ഇൻവൈറ്റ് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കേ, സോ ദാറ്റ് ക്യാൻ ബി ടേക്കൺ അപ്പ് ആസ് എ സ്റ്റുഡന്റ് പ്രോജക്ട് ഓൾസോ. ഞാൻ ഈ കുളത്തിന്റെ കാര്യം. ഹലോ നജി മാം, യു ആർ ഓക്കേ? ഫൈൻ. ഓക്കേ മാം, മാം വീണ്ടും വന്നിട്ടുണ്ട്. കുറച്ച് സമയം ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഈ കോവിഡിന്റെ ഒരു സമയം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ചെയ്യാം. സന്തോഷം, സന്തോഷം, എനിക്ക് സന്തോഷമുള്ളൂ. ആക്ച്വലി ക്യാമ്പസ് എന്ന് പറയുന്നത് ഒരു 33 acres ഓഫ് ലാൻഡ് ആണ് ഉള്ളത്. സോ ദർ ആർ ലോട്ട് ഓഫ് എൻവയറോൺമെന്റൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഒരുപാട് റബ്ബർ മരങ്ങളായിരുന്നു ഇവിടെ ആള് യുനോ ചെയ്തോണ്ടിരുന്നത്. പിന്നെ അല്ലാതെയും കുറെ കൃഷികളൊക്കെ ഉണ്ട്. സോ ഇറ്റ്സ് ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്രീനിഷ് ആണ്. നമ്മൾ അതിന്റെ ഏരിയൽ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗ്രീനിഷ് ആണ്. സോ ഐ തിങ്ക് ഒരുപാട് എൻവയറോൺമെന്റൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ഒരു സ്ഥലമാണ്. എന്റെ എനിക്ക് തോന്നുന്നു ടീച്ചറുമായിട്ട് ചേർന്ന്, കാരണം ടീച്ചർ എൻവയറോൺമെന്റൽ സ്പെഷ്യലിസ്റ്റ് ആണ് ഡോക്ടർ നജി. സോ ടീച്ചറുമായിട്ട് ചേർന്ന് അവിടെ എന്തെങ്കിലും ഒരു എൻവയറോൺമെന്റൽ യുനോ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ സിവിൽ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ യുനോ ഡിസൈൻ തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാഗത്തുനിന്നും സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടാകും. ഓഫ് കോഴ്സ് ഫ്രം മാനേജ്മെന്റ് സൈഡ് ഓൾസോ നമുക്ക് അവരെ കൺവിൻസ് ചെയ്ത് അത് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, സോ അപ്പൊ ഞാൻ ടീച്ചറിന്റെ അടുത്ത് നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു എഞ്ചിനീയർ നന്മയും കൂടെ നമ്മുടെ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിന് ഒന്ന് കുറെ സംശയങ്ങൾ ഉള്ളത് കൊണ്ടാണ് കുറെ സമയം എടുത്തത്. ഓക്കെ, എനിവേ താങ്ക് യു, താങ്ക് യു വെരി മച്ച്. Thank you so much. Thank you very much. Hana, thank you. Thank you. Thank you. Thank you. Thank you. Okay. Yes, ma'am. We'll wrap up the session. Thank you, Neji ma'am, Abhisar, Nanma ma'am, Annie Smith. Okay, we can conclude our session.
We want to see again you, ma'am. Yeah. Thank you so much for having me. Please take care of resilience. Adhaan ipo ipote key. Bye. Thank you, ma'am. Let's wrap up our session. Anything is discussed. Thank you.